عبده ورسوله اللهم صل وسلم وبارك على رسولك سيدنا ومولانا محمد وعلى آله وأصحاب سيدنا ومولانا محمد وعلى جميع الأنبياء والمرسلين وآلهم وصحبهم والتابعين لهم بإحسان إلى يوم الدين أما بعد أبرح حتى أبلغ مجمع البحرين أو أمضي حقبا فلما بلغا مجمع بينهما نسيا حوتهما فاتخذ سبيله في البحر سربا فلما جاوزا قال لفتاه آتنا غداءنا لقد لقينا من سفرنا هذا نصبا قال أرأيت إذ أوينا إلى الصخرة فإني نسيت الحوت وما أنسانيه إلا الشيطان أن أذكره واتخذ سبيله في البحر عجبا قال ذلك ما كنا نبغ فارتدا على آثارهما قصصا فوجدا عبدا من عبادنا آتيناه رحمة من عندنا وعلمناه من لدنا علما قال له موسى هل أتبعك على أن تعلمني مما علمت رشدا قال إنك لن تستطيع معي صبرا وكيف تصبر على ما لم تحط به خبرا قال ستجدني إن شاء الله صابرا ولا أعصي لك أمرا قال فإن اتبعتني فلا تسألني عن شيء حتى أحدث لك منه ذكرا فانطلقا حتى إذا ركبا في السفينة خرقها قال أخرقتها لتغرق أهلها لقد جئت شيئا إمرا قال ألم أقل إنك لن تستطيع معي صبرا قال لا تؤاخذني بما نسيت ولا ترهقني من أمري عسرا فانطلقا حتى إذا لقيا غلاما فقتله قال أقتلت نفسا زكية بغير نفس لقد جئت شيئا نكرا قال ألم أقل لك إنك لن تستطيع معي صبرا قال إن سألتك عن شيء بعدها فلا تصاحبني قد بلغت من لدني عذرا فانطلقا حتى إذا أتيا أهل قرية استطعما أهلها فأبوا أن يضيفوهما فوجدا فيها جدارا يريد أن ينقض فأقامه قال لو شئت لاتخذت عليه أجرا قال هذا فراق بيني وبينك سأنبئك بتأويل ما لم تستطع عليه صبرا أما السفينة فكانت لمساكين يعملون في البحر فأردت أن أعيبها وكان وراءهم
ملك يأخذ كل سفينة غصبا وأما الغلام فكان أبواه مؤمنين فخشينا أن يرهقهما طغيانا وكفرا فأردنا أن يبدلهما ربهما خيرا منه زكاة وأقرب رحما وأما الجدار فكان لغلامين يتيمين في المدينة وكان تحته كنز لهما وكان أبوهما صالحا فأراد ربك أن يبلغا أشدهما ويستخرجا كنزهما رحمة من ربك وما فعلته عن أمري ذلك تأويل ما لم تستطع عليه صبرا صدق الله العلي العظيم صدق وصدق وبلغ رسوله النبي الكريم ونحن على ما قال ربنا من الشاهدين الشاكرين والحمد لله رب العالمين قال النبي صلى الله عليه وسلم رحم الله أخي موسى استحيا فقال ذلك لو لبث مع صاحبه لأبصر أعجب الأعاجيب صدق شفيئنا رسول الله صلى الله عليه وسلم بنور رسول الله أشراقت الدنيا ففي نوره كل يجيء ويذهب براه جلال الحق للخلق رحمة ففي بده كل الورى يتقلب بدا مجده من قبل نشآت آدم فأسماؤه في العرش من قبل تكتب بمبعثه كل النبيين بشرت فما مرسل إلا له كان يخطب صلاة وتسليم وأزكى تحيتي على المصطفى المختار خير البرية ബഹുവന്യരായ ഉസ്താദുമാരെ, പണ്ഡിതന്മാരെ, സ്നേഹസമ്പന്നരായ സഹോദരങ്ങളെ, സഹോദരിമാരെ, സുഹൃത്തുക്കളെ, വിശുദ്ധ ഖുർആനിലെ സൂറത്തുൽ കഹ്ഫിൽ മൂന്നാമതായി പഠിപ്പിക്കുന്ന വലിയ ഒരു ചരിത്രമാണ് പതിമൂന്ന് ആയത്തുകളിലായി നാം ഓതിക്കേട്ടത്. 60 മുതൽ 82 വരെയുള്ള സൂക്തങ്ങൾ ഒരു വലിയ ചരിത്രം വിശദീകരിക്കുകയാണ്. എല്ലാവിധ സംശയങ്ങളും തീർത്ത് അത് അവതരിപ്പിക്കണമെങ്കിൽ ഓരോ ഭാഗമായി പറയണം. ബഹുമാനപ്പെട്ട കലീമുല്ലാഹി മൂസ അലൈഹി സ്വലാത്തു വസ്സലാമിൻ്റെ ജീവിതത്തിൽ വളരെയധികം വഴിത്തിരിവായ ഒരു സംഭവമാണിത്. ഒരുപാട് ഗുണപാഠങ്ങൾ നമുക്കിതിൽ നിന്ന് പഠിക്കാനുണ്ട്. അതിലേറ്റവും പ്രധാനപ്പെട്ടത് നിങ്ങളീ വന്നിരിക്കുന്ന വരവാണ്. അതായത്, വിജ്ഞാനം നുകരുന്നതിന് പ്രായം കണക്കില്ല. വിജ്ഞാനം തേടി ഏത് രാജ്യത്തേക്കും കഴിവുള്ളവരൊക്കെ പോകണം. അതിനെല്ലാവിധ സംവിധാനങ്ങളും എല്ലാവരും ചെയ്തു കൊടുക്കണം. അതുകൊണ്ടാണ് ത്വലബുൽ ഇൽം, വിജ്ഞാനം അഭ്യസിക്കുന്നതിന് മാതാപിതാക്കളുടെ പെർമിറ്റ് ആവശ്യമില്ല.
ഹജ്ജിന് പോകണമെങ്കിൽ ബാപ്പാന്റെ ഉമ്മാന്റെ സമ്മതം വേണം. കച്ചവടം തുടങ്ങാൻ ഉപ്പാന്റെ ഉമ്മാന്റെ സമ്മതം വേണം. ഞാനൊന്ന് ഒരു 3 മാസത്തെ വിസിറ്റ് പോയി വരട്ടെ, നീ പോണ്ടാന്ന് ഉമ്മ പറഞ്ഞ അത് മുടങ്ങി. ഇൽമു തലബുല്ലിൽമ അങ്ങനല്ല, അത് വളരെ വലിയ ഒരു സംഭവമാണ്. അള്ളാഹുവിന്റെ വലിയ ജലാലിയത്തായ സ്വിഫത്താണല്ലോ ഇൽമെന്നത്. ഇൽമിന് അള്ളാഹു നൽകിയ ബഹുമാനം വേറെ ഒന്നിനും അള്ളാഹു നൽകിയിട്ടില്ല. ഏറ്റവും വലിയ ബഹുമാനമുള്ളതാണ് ഇൽം. ഏറ്റവും വലിയ ആരാധന അൽ ഇസ്തിഖാലു ബിൽ ഇൽം, അറിവുമായി വ്യാപൃതനാവുക, അതാണ് ഏറ്റവും വലിയ ഇബാദത്ത്. ഒരാളുടെ ജീവിതത്തിൽ ഏറ്റവും വലിയ ഇബാദത്ത്, അത് എന്റെ വക പറഞ്ഞതല്ല, ഇമാം നബവി റളിയല്ലാഹു അൻഹു അവിടുത്തെ മിൻഹാജിന്റെ ആരംഭത്തിൽ ഏറ്റവും അമൂല്യമായ സമയങ്ങൾ ചെലവഴിക്കാൻ പറ്റുന്ന ഏറ്റവും നല്ല ഇബാദത്ത്, വിലപിടിപ്പുള്ള സമയങ്ങൾ മുത്തായി എണ്ണിയാൽ ആ സമയങ്ങൾക്കൊന്നും ആർക്കും വില നിശ്ചയിക്കാൻ കഴിയൂല. അത്രയും നല്ല സമയങ്ങൾ ചെലവഴിക്കാൻ ഏറ്റവും നല്ല കാര്യം അൽ ഇസ്തിഖാലു ബിൽ ഇൽം. അന്നൽ ഇസ്തിഖാല ബിൽ ഇൽമി മിൻ അഫ്ളലി ത്വആത് വഔലാ മാ ഉൻഫിഖത് ഫീഹി നഫായിസുൽ ഔഖാത്. അറിവുമായി ജോലിയാക, വായിക്കുക, അന്വേഷിക്കുക, തേടിപ്പടിക്കുക, അതിനുവേണ്ടി എല്ലാവിധ ഒരുക്കങ്ങളും നടത്തുക, അത് മിൻ അഫ്ളലി ത്വആത് ഏറ്റവും ശ്രേഷ്ഠമായ ആരാധനയാണ്. ഒരു ആബിദായ മനുഷ്യൻ 100 റക്അത്ത് നിസ്കരിക്കുമ്പോൾ ഒരു മുത്തഅല്ലിം ഒരു ഇൽമിന്റെ ബാബ് പഠിക്കുന്നെങ്കിൽ ആ 100നേക്കാളും വലിയ മഹത്വം ഈ ഇൽമിന്റെ ബാബിനാണ്. അത്രയും വലിയ മഹത്വമുണ്ട് അറിവിന്. ആ അറിവ് പ്രവിശാലമായി പരന്നു കിടക്കുകയാണ്. നമുക്ക് എന്തറിഞ്ഞു? ഒന്നും അറിഞ്ഞിട്ടില്ല. നമുക്ക് തോന്നുന്നുണ്ടല്ലേ ഒക്കെ അറിഞ്ഞു, ഒന്നും അറിയില്ല. അറിവുള്ള ആൾക്കാരടുത്ത് എത്തുമ്പോഴേ അത് തിരിയുള്ളൂ. വഫൗഖ കുല്ലി ദി ഇൽമിൻ അലീം, എല്ലാ അറിവാളന്മാരുടെ മുകളിലും ഒരു പരമജ്ഞാനിയുണ്ട്, സർവജ്ഞാനിയുണ്ട്. നമ്മൾ അറിവ്, ആ അറിവുള്ളവരെ മുന്നിലെത്തുമ്പോൾ നമ്മൾ താന്നുപോകും. അവരെക്കാളും മേലെയുള്ള ആൾക്കാരടുത്തെത്തുമ്പോൾ അവർ താന്നുപോകും, എല്ലാവരും താന്നുപോകും. സയ്യിദുൽ വുജൂദ് ഹബീബ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം നിങ്ങളെ മുന്നിലെത്തുമ്പോൾ മഖ്ലൂഖാത്തിന്റെ കൂട്ടത്തിൽ, സൃഷ്ടികളുടെ കൂട്ടത്തിൽ അവിടുത്തെ ഇൽമോളം മൊക്കുന്ന ഇൽമ് ആർക്കും അല്ലാഹു നൽകിയിട്ടില്ല. വവാഫിഖൂന ലദൈഹി ഇൻദ ഹദ്ദിഹിമി മിൻ നുഖ്തതിൽ ഇൽമി ഔ മിൻ ശക്ലതിൽ ഹിക്കമി. അമ്പിയാക്കൾ മുഴുവനും അറിവ് സ്വീകരിച്ചത് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളിൽ നിന്നാണ് എന്ന് ഇമാം ബൂസീരി റളിയല്ലാഹു അൻഹു പഠിപ്പിച്ചില്ലേ? വകുല്ലുഹും മിൻ റസൂലില്ലാഹി മുൽതമിസുൻ ഗർഫം മിനൽ ബഹരി ഔ റസ്ഫം മിനദ്ദിയമി. എല്ലാ നബിമാരും കൂടി ആകെ സ്വീകരിച്ചത് ഗർഫം മിനൽ ബഹർ, വിശാലമായ അറിവിന്റെ സമുദ്രത്തിൽ നിന്ന് ചില്ലറ കോരലുകൾ മാത്രമാണ്, ബാക്കി അവിടെ കിടപ്പുണ്ട്. അള്ളാഹു അവനെ കുറിച്ച് അവന്റെ ദാത്തു സിഫാത്തിനെ കുറിച്ച് ഏറ്റവും വലിയ ഇൽമ് നൽകിയത്, അറിവുകളുടെ കൂട്ടത്തിൽ ഏറ്റവും മഹത്വമുള്ള ഇൽമ് ദാത്തുല്ലാഹി വസിഫാത്തുഹു തആല. നമുക്ക് എന്തറിയാം അള്ളാഹുവിന്റെ ദാത്തു സിഫാത്തുകളെ പറ്റി? എന്തറിയും? ഏറ്റവും വലിയ ഇൽമ് അതാണ്. ആ ഇൽമ് ഏറ്റവും കൂടുതൽ അറിയുന്ന ആള് അനഅലമുക്കും ബില്ലാ, നിങ്ങളുടെ കൂട്ടത്തിൽ അള്ളാഹുവെ കുറിച്ച് ഏറ്റവും അറിയുന്ന ആള് ഞാനാണെന്ന് സയ്യിദുൽ ഖൽഖ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു. അവിടത്തേക്കാണ് ഏറ്റവും വലിയ. പിന്നെയും ഇനി ഇൽമ് അന്വേഷിച്ചപ്പുറത്തേക്ക് പോകുന്നുണ്ടോ? അള്ളാഹുവിന്റെ ഇൽമ് അതിലാ മാലാ നിഹായത്തലഹു, അതിനറ്റമില്ല, പരിധിയും പരിമിതിയും ഇല്ല ആ അറിവിന്. വലാ യുഹീതുന ബിശൈഇൻ മിൻ ഇൽമിഹി ഇല്ലാ ബിമാ ശാ, അള്ളാഹുവിന്റെ അറിവിൽ നിന്ന് അള്ളാഹു ഉദ്ദേശിച്ചതല്ലാതെ നബിമാർക്കോ മറ്റു ആർക്കും വലയം ചെയ്തെടുക്കാൻ കഴിയൂല. അള്ളാഹു കൊടുക്കാൻ ഉദ്ദേശിച്ചത് എത്രയാണോ അത്ര എടുക്കാൻ കഴിയുള്ളൂ. അപ്പൊ നമ്മൾ പഠിക്കുന്ന ഈ ചരിത്രത്തിലെ ഗുണപാഠങ്ങൾ ഒരുപാടുണ്ട്. അതിൽ ഏറ്റവും മർമ്മപ്രധാനമായത്
ഇൽമ് പഠിക്കലാണ്. ഉത്ലുബുൽ ഇൽമ്, നിങ്ങൾ അറിവ് തേടുക. മിനൽ മഹ്ദി ഇലൽ ലഹദ്, തൊട്ടിൽ മുതൽ തൊഴുത്ത് വരെ, കുഴിമാടം വരെ, കിടക്കാനിരിക്കുന്ന അവസാനത്തെ മണ്ണറ വരെ, അത്രയാണ് അതിന്റെ എൻ്റെ. അപ്പോ ഇത്രയും പ്രായ ആൾക്കാരൊന്നും ഇനി സാക്ഷരതയിൽ കൂടാതിരിക്കണ്ട, എല്ലാരും കൂടിയിട്ട് എല്ലാരും പഠിച്ചോട്ടെ. 110 വയസ്, 85 വയസ്സായ ആള് സാക്ഷരതയിലൂടെ SSLC എഴുതിയത് അൽഹംദുലില്ലാ എന്ന് പറയണം. അയാൾ അറിവിന്റെ വഴിയിലേക്ക് വന്നിരുന്നല്ലോ. 60 വയസ്സായ ആള് ഖുർആനോത്ത് പഠിച്ചു, അൽഹംദുലില്ലാ സുമ്മ അൽഹംദുലില്ലാ. കാരണം അതിനൊരു ചില ആൾക്കാർ അങ്ങനെ പറയും, പഠിക്കേണ്ട പ്രായം കഴിഞ്ഞു. അങ്ങനെ ഉണ്ടോ? അങ്ങനല്ല. ഈ ചരിത്രത്തിൽ നിന്ന് നമ്മൾ പഠിക്കുന്ന ഏറ്റവും വലിയ ഗുണപാഠം അതാണ്. ഇപ്പോഴും അറിവിന് വേണ്ടി തപസ്സിരിക്കുന്ന എത്രയോ മഹത്തുക്കളുണ്ട്. പ്രായം വകവെക്കാതെ, ശുഗലുകളൊന്നും നോക്കാതെ, സ്ഥാനങ്ങളൊന്നും നോക്കാതെ മദീനത്തെ പള്ളിയിൽ ദർസ് നടത്തിയിരുന്ന ഇമാം മാലിക് റളിയല്ലാഹു അൻഹുവിന്റെ സന്നിധിയിൽ വന്ന്, അതുപോലെ 40 കൊല്ലം ദർസ് നടത്തിയ സയ്യിദ് ഇബ്നുൽ മുസയ്യബ് റളിയല്ലാഹു അൻഹുവിന്റെ ഹളറത്തിൽ വന്ന് ഇൽമു പഠിച്ചിരുന്നത് രാജാക്കന്മാരായിരുന്നു. ഇമാം മാലിക് റളിയല്ലാഹു അൻഹുവിനോട് രാജാവ് പറഞ്ഞയച്ചു ഒന്ന് വീട് വരെ വരാൻ. മാലിക് ഇമാം പറഞ്ഞു സൗകര്യമില്ല. അല്ല, നിങ്ങളോട് ഒരു ഹദീസ് ചോദിക്കാനാണ് രാജാവ്, സൗകര്യമില്ല എന്ന് പറഞ്ഞു. അപ്പൊ ഈ വന്നാള് വിചാരിച്ചു എന്താ ഇങ്ങനെ പറയണത്. അപ്പൊ തിരിച്ചുപോയി പറഞ്ഞു വരാൻ സൗകര്യമില്ല എന്ന് പറഞ്ഞു. അപ്പൊ ആരാ മോനെ അങ്ങനെ പറഞ്ഞത്? ഇമാമുദാരിൽ ഹിജ്റ വലിയ ഇമാമാണ്, ഇമാം മാലിക് റളിയല്ലാഹു അൻഹു ആണ് അങ്ങനെ പറഞ്ഞത്. ഓ, ആ ഇമാമാണോ? ചോദിക്കണ്ടില്ലെന്ന് മോനെ, നമ്മൾ അങ്ങോട്ട് പോകാ വേണ്ടത്. രാജാവ് പറഞ്ഞു നമ്മൾ അങ്ങോട്ട് പോകുകയാണ് വേണ്ടത്. കാരണം അറിവന്വേഷണത്തിന് അങ്ങോട്ട് ചെല്ലുകയാണല്ലോ വേണ്ടത്. നമ്മളെല്ലാം വന്നിരിക്കുന്നത് അങ്ങനെയാണ്. അല്ലാഹു സ്വീകരിക്കുമാറാകട്ടെ. ഈ ഒരു വിഷയത്തിന് അവസാനം ഇല്ല. ഈ ചരിത്രം പഠിപ്പിക്കുന്ന ഏറ്റവും കാതലായ വശം അതാണ്. അതുകൊണ്ട് ഏതെങ്കിലൊക്കെ നാട്ടില് ഒരു ദർസ് ഒരു ഉസ്താദ് ഇങ്ങനെ എല്ലാ ആളുകൾക്കും, നമ്മളിവിടെ വന്ന സയ്യിദവർഗൾ പറഞ്ഞില്ലേ, ശനിയാഴ്ച ദിവസം ഫത്വുൽ മീൻ ദർസാണ്. ആ ദർസിൽ 60 വയസ്സായ ആൾക്കാർക്കുണ്ട്, 75 വയസ്സായ. ഇനി അങ്ങോട്ട് ഓർ പഠിക്കണം, ഇതുവരെ പഠിച്ച് ചെയ്തത് ശരിയല്ലെങ്കിലോ ഇനി തിരുത്തിക്കൂടെ. ആ തിരുത്തിയിട്ട് ലാസ്റ്റ് പോയിന്റിലാണെങ്കിലോ അല്ലാഹ് സ്വീകരിച്ചത്, അൽഹംദുലില്ലാ പറഞ്ഞൂടെ. ആ അങ്ങനെ ഉണ്ടല്ലേ, അങ്ങനെ ഉണ്ട്. ആ ഉസ്താദ് ശരിയാ, നിങ്ങൾ ഇതുവരെ ഈ പറഞ്ഞ വിഷയം എനിക്ക് അറിയില്ലായിരുന്നു, ഇപ്പോഴാണ് ഞാൻ എന്റെ അമലില്ലത് തുന്നിച്ചേർത്ത് കൂട്ടിയത്. അൽഹംദുലില്ലാ, സന്തോഷായി. ഇങ്ങനെ ദ്വാരക്കണം ഇതുവരെ അറിയില്ലായിരുന്നു, ഇപ്പോഴാ അറിഞ്ഞത്. അങ്ങനെ എത്ര അറിവുകൾ നമുക്ക് ഇനിയും ശേഖരിക്കാനുണ്ട്, സമ്പാദിക്കാനുണ്ട്. അല്ലാഹു തൗഫീഖ് നൽകട്ടെ. ഞാൻ ഇത്രയും ആയത്തുകൾ ഓതിയപ്പോ ഇതെന്താ ചെയ്യാന്നറിയില്ല, ഒരുപാട് സംശയങ്ങൾ വരുന്ന ചരിത്രമാണ് ഈ വലിയ ചരിത്രം. കഴിവിന്റെ പരമാവധി നമ്മൾ പറയാം, ഈ ചെറിയ സമയമല്ലേ ഉള്ളൂ. സൂറത്തുൽ കഹ്ഫ് 10 ദിവസം കൊണ്ട് പറഞ്ഞു തീരോ നിന്നോട് ആരോ ചോദിച്ചിരുന്നു. അപ്പൊ ഞാൻ പറഞ്ഞു 10 ദിവസമല്ല, 10 വർഷം കൊണ്ടും തീരൂല. അള്ളാഹു തആലാന്റെ കലാമിന് നമ്മൾ എന്ത് തഫ്സീർ പറയാനാണ്? മഹാന്മാര് എഴുതി വെച്ച തഫ്സീറുകൾ ചെറിയ രൂപത്തിലൊന്ന് വായിക്കാനേ കഴിയുള്ളൂ നമുക്ക്. ഇന്ന് നിലവിലുള്ള തഫ്സീറുകൾ ഒക്കെ കൂടി ഇവിടെ റിസർച്ച് ചെയ്ത് നിങ്ങളെ മുന്നിൽ ഞാൻ അവതരിപ്പിക്കുന്നില്ല. കാരണം അതിന് പറ്റിയ സന്ദർഭം ഇല്ലാത്തതുകൊണ്ട്. അങ്ങനെയാണ് അൽകഫ് തന്നെ 100 മണിക്കൂർ പറയുന്നത്. എന്നാ പിന്നെ കുറച്ചൊക്കെ നമുക്ക് എല്ലാവർക്കും കുറച്ചൊക്കെ, കൂടുതലല്ല, റാഹത്തുണ്ടാവും. അത്രയുണ്ടോ? അത്രയുണ്ട്. ഇതിൽ പറയുന്ന രണ്ട് മഹാന്മാരെ പറ്റി തന്നെ എത്ര പറയണം. കലീമുല്ലാഹി മൂസ അലൈഹിസ്സലാമും ഖദർ അലൈഹിസ്സലാമും, അവരെ പറ്റി എത്ര പറയണം. ഖദർ അലൈഹിസ്സലാമിനെ പറ്റി കുറെ ഇങ്ങനെ നോക്കുമ്പോ ആ അധ്യായം തുറക്കാതിരിക്കാൻ നല്ലതെന്ന് എനിക്ക് തോന്നി. കാരണം അത് ഒരു 5 ദിവസം പറയണം, 2 മണിക്കൂർ വെച്ച്. അത്രമാത്രം പരന്നു കിടക്കുന്ന ജീവിതമാണ്
ഹദർ അലഹിസ്സലാമിന്റെ ജീവിതം എല്ലാം അത്ഭുതങ്ങൾ നിറഞ്ഞതാണ്. നമ്മൾ ആയത്തൊന്ന് ആദ്യം ഓതി അർത്ഥം വെക്കും. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം ഓതുമ്പോ ഓതാൻ കഴിയണതൊക്കെ ഓതുക, അങ്ങനെ അർത്ഥം ഇങ്ങനെ മനസ്സിലോട്ട്. വൈദ് ഖാല മൂസാ ലിഫതാഹു, മൂസാ നബി അലൈഹിസ്സലാം പറഞ്ഞപ്പോൾ ലിഫതാഹു തന്റെ കൂടെ നടക്കുന്ന സേവകനോട്, ഖാദിമിനോട് കൂടെ നടക്കുന്ന ചെറുപ്പക്കാരനോട്. അൽകഹഫിൽ മൂന്നാമതായി പറയുന്ന യുവാവാണ്. രണ്ട് ഫിത്യത്ത് കഴിഞ്ഞു, മറന്നോ? ഫിത്യത്ത് രണ്ടെണ്ണം പറഞ്ഞു. ഇത് അവൽ ഫിത്യത്തു ഇലൽ കഹ്ഫി. അന്ന് ഞാൻ പറഞ്ഞിരുന്നു യുവാക്കളെ പറ്റിയൊക്കെ ഖുർആൻ പറഞ്ഞത് മദഹാണ്, അത് യുവത്വത്തിന്റെ മദഹാണ് അറിയിക്കുന്നത്. രണ്ടാമതും പറഞ്ഞു ഇന്നഹും ഫിത്യത്തുൻ ആമനു ബി റബ്ബിഹിം. ഇപ്പോ അൽകഹ്ഫിൽ മൂന്നാമതായി പറയുന്നു ലിഫതാഹു. ഫതാ ഫതാ എന്ന വാക്കിന്റെ നേരർത്ഥം യുവാവ് എന്നാണ്. ഇത്രേ ടൈം എന്നോ? 15 മുതൽ 40 വരെ. ഇപ്പൊ പലരും അൽഹംദുലില്ലാ, നമ്മളെ പറ്റിയല്ല, നമ്മളെ യുവത്വം കഴിഞ്ഞ യുവത്വം അല്ലാഹു സ്വീകരിക്കട്ടെ. അതിൽ വല്ല പോരായ്മ ഉണ്ടെങ്കിൽ ഇപ്പൊ ഈ ചെയ്തുകൊണ്ടിരിക്കുന്ന ആ പോരായ്മ നികത്താൻ വകുപ്പാക്കി അല്ലാഹു കബൂലാക്കട്ടെ. വൈദ് ഖാല മൂസാ ലിഫതാ, മൂസാ അലൈഹിസ്സലാം തന്റെ യുവാവിനോട് പറഞ്ഞ സന്ദർഭം, ലാ അബ്റഹു ഹത്താ അബ്ലുഗ മജ്മഅൽ ബഹ്റൈൻ, ലാ അബ്റഹു, ഞാൻ എന്റെ യാത്ര തുടർന്നു കൊണ്ടേയിരിക്കും, ഞാനൊരു യാത്ര പോകാൻ ഉദ്ദേശിക്കുകയാണ്. അതാണ് അത്ഭുത യാത്ര എന്ന് പറഞ്ഞത്. ഹത്താ അബ്ലുഗ മജ്മഅൽ ബഹ്റൈൻ, രണ്ട് സമുദ്രങ്ങൾ സംഗമിക്കുന്നിടത്ത് എത്തുന്നത് വരെ, അല്ലെങ്കിൽ നീണ്ടകാലം യാത്ര ചെയ്യാൻ കഴിയുന്ന അത്രയും സമയം വരെ ഞാൻ എന്റെ യാത്ര തുടർന്നുകൊണ്ടേയിരിക്കും. ഹുക്കുബ് ഹുക്കുബ് എന്ന വാക്ക് വിശദീകരിച്ച ഇടത്ത് നീണ്ട വർഷക്കാലം, സമാനം തൊവീരൻ നീണ്ട വർഷക്കാലം. ഹുക്കുബ് എന്നതിന് എത്ര കാലം എന്ന് വെക്കാം? പണ്ഡിതന്മാർ പറഞ്ഞു സമാനൂന സന 80 കൊല്ലം. 80 കൊല്ലം ഞാൻ യാത്ര ചെയ്യും, ലക്ഷ്യം എത്തിക്കും എന്നാണ് ആ പറഞ്ഞതിന്റെ അർത്ഥം, അല്ലാതെ തിരിച്ചു പോരൂല. ഫലമ്മാ ബലഗ മജ്മഅ ബൈനഹിമ, രണ്ടുപേരും രണ്ട് സമുദ്രങ്ങൾ സംഗമിക്കുന്നിടത്ത് എത്തിയപ്പോൾ, നസിയാഹൂതഹുമാ, അവരുടെ മത്സ്യം അവർ മറന്നുപോയി. ഫത്തഖദ സബീലഹു ഫിൽ ബഹരി സറബ, മത്സ്യത്തിന്റെ കഥ പറയാം, വിഷയം പറയും. ഫത്തഖദ സബീലഹു ഫിൽ ബഹരി സറബ, ആ മത്സ്യം അതിന്റെ റൂട്ട് സമുദ്രത്തിലേക്ക് അത് പോയ റൂട്ട് സറബൻ, ഒരു പൊത്ത് ഒരു മാളമാക്കി വെച്ചു. ഒരു വിളക്ക്, സാധാരണ പഴയ വീടുകളിലൊക്കെ വിളക്ക് വെക്കാൻ ചെറിയ ഒരു പഴുതുണ്ടാകും. പഴയ വീട്, തറവാട് വീട്, അങ്ങനെ ഉണ്ടെങ്കിൽ ഫോട്ടോ എടുത്ത് വെച്ചോളൂ, കാരണം കുറച്ചുകൂടി കഴിഞ്ഞ അങ്ങനെ കാണൂല. തറവാട് വീടുകളിലൊക്കെ വിളക്ക് വെക്കാൻ, ഇപ്പൊ പലർക്കും ചോദിച്ചാൽ അറിയില്ല, എല്ലാരും ഇങ്ങനെ ആലോചിക്കണം, തറവാട് വീട്ടില് വിളക്ക് വെക്കാൻ അങ്ങനെ ഒരു പഴുതു ഇല്ല, ഉണ്ടാകും ഉണ്ടാവും. തറവാട് വീടിന് ഇവിടെ എവിടെ ഉണ്ടാവും ഇല്ലല്ലേ? അതന്നെ അല്ലേ, തറവാട് വീട്ടിലുണ്ടായിരുന്നില്ലേ? ആ വിളക്ക് വെക്കാൻ ഒരു പഴുതു. അതുപോലെ ഈ മത്സ്യം സമുദ്രത്തിലേക്ക് പോയത് ഒരു പഴുതായി നിൽക്കുകയാണ്, കൂടുന്നില്ല, വെള്ളം കൂടുന്നില്ല എന്നൊരു പഴുത്. ഇങ്ങനെ പോയ റൂട്ട് തിരിയാൻ, ഫലമ്മാ ജാവസ, അല്ലാഹു നിശ്ചയിച്ച സ്ഥലം രണ്ടുപേരും വിട്ടുകടന്ന് യാത്ര പോയപ്പോൾ, ഖാല ലിഫതാഹു, ബഹുമാനപ്പെട്ട മൂസാ നബി അലൈഹിസ്സലാം തന്റെ കൂടെ നടക്കുന്ന യുവാവിനോട് പറഞ്ഞു, ആത്തിനാ ഖദാഅന, നമ്മുടെ പ്രാതൽ ബ്രേക്ക്ഫാസ്റ്റ് നമുക്ക് തരണം. ഈ യാത്രയിൽ ക്ഷീണം അനുഭവിച്ചിട്ടുണ്ട്, വിശപ്പ് വന്നിട്ടുണ്ട്, അതുകൊണ്ട് ഭക്ഷണം തരൂ. ഖാല, ആ ചെറുപ്പക്കാരൻ പറഞ്ഞു, അറഅയ്ത, നിങ്ങൾക്ക് ഓർമ്മയില്ലേ, ഇത് അവൈന ഇലസ്സുഖ്ര, നമ്മൾ ആ പാറന്റെ അടുത്ത് വിശ്രമിക്കാൻ വേണ്ടി നിന്നില്ലേ. ഫൈനി നസീതുൽ ഹൂത്, മത്സ്യം ഞാൻ അവിടെ മറന്നു വെച്ചു. ഒമാൻസാനിഹു ഇല്ല ഷൈത്വാനു അൻ അദ്കുറ,
അത് ഓർമ്മിക്കുന്നതിൽ നിന്ന് എന്നെ പിന്തിപ്പിച്ചിട്ടില്ല, വിസ്മരിപ്പിച്ചിട്ടില്ല. ഇല്ല ഷൈത്താൻ, പിശാച്ചല്ലാതെ എന്നെ മറപ്പിച്ചിട്ടില്ല. അള്ളാഹുവല്ലേ മറപ്പിച്ച്. മറതി അള്ളാഹുവിലേക്ക് ചേർക്കൂല. അങ്ങനെ പോരായ്മയുള്ളത് വീശുള്ളതൊന്നും അള്ളാഹുവിലേക്ക് ചേർത്തി പറയൂല. അതിന് ഇയാൾക്ക് ഒരു ചെറിയ ഒരു ഒരു പ്രവേശനം ഉണ്ടാകും അവിടെ ഷെയ്ത്താൻ. അതാണ് അങ്ങോട്ട് വെച്ചത്. മാ അൻസാനീഹു ഇല്ല ഷൈത്താനു അൻ അസ്കുറ, അത് ഓർത്തെടുക്കുന്നതിൽ നിന്ന് എന്നെ പിന്തിപ്പിച്ചിട്ടില്ല, മറപ്പിച്ചിട്ടില്ല, പിശാചല്ലാതെ. വത്തഖദ സബീലഹു ഫിൽ ബഹരി അജബാ, മത്സ്യം സമുദ്രത്തിലേക്ക് പോയ വഴിയെ അജബൻ വിസ്മയമാക്കിയിട്ടുണ്ട്, അത്ഭുതമാക്കി വെച്ചിട്ടുണ്ട്. ഇത് ചെറുപ്പക്കാരൻ പറഞ്ഞപ്പോൾ കാല മൂസാ നബി അലൈഹിസ്സലാം പറഞ്ഞു, ദാലികമാ കുന്നാ നബഗ്. ആ അതല്ലേ നമ്മൾ അന്വേഷിക്കുന്ന സ്ഥലം. അവിടെ എവിടെ? ആ മത്സ്യം പോയെടുത്ത് അവിടേക്ക് പോണം. അവർ അവരുടെ കാലടിപ്പാടുകളിലൂടെ തന്നെ നടന്ന വഴികളിൽ അടയാളം ഉണ്ടാവുമല്ലോ, ആ അടയാളങ്ങൾ അന്വേഷിച്ച് റൂട്ട് മാറാതെ റിവേഴ്സ് അടിച്ചു, പിന്നോട്ടടിച്ചു. അന്വേഷിച്ചുകൊണ്ട് എവിടെയാണ് ആ സ്ഥലം എന്ന് അന്വേഷിച്ച് കാലടിപ്പാടുകളിലൂടെ അവര് പിറകോട്ടടിച്ചു വന്നു. ഇങ്ങനെ വന്ന് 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 അവിടെ എത്തി. മത്സ്യം ദാ അവിടെ, ഇവിടെയാണ്, ഇവിടുന്നാണ് പോയത്. രണ്ടുപേരും എത്തിച്ചു നമ്മുടെ അടിമകളിൽ നിന്നൊരടിമയെ. നമ്മുടെ ഭാഗത്തുനിന്ന് പ്രത്യേക അനുഗ്രഹം ആ അടിമക്ക് നാം നൽകിയിട്ടുണ്ട്. നമ്മുടെ വക്കൽ നിന്ന് പ്രത്യേക തരം ഇൽമും നാം നൽകിയിട്ടുണ്ട്. നാം പ്രത്യേക റഹ്മത്തും പ്രത്യേക ഇൽമും നൽകി ആദരിച്ച വലിയൊരു മഹാൻ. ആ മഹാനുഭാവൻ അവർ രണ്ടുപേരും കണ്ടെത്തി. ഖാല ലഹു മൂസാ, മൂസാ നബി അലൈഹിസ്സലാം ആ അടിമയോട് പറഞ്ഞു, ഹൽ അത്തബിഉക അലാ അൻ തുഅല്ലിമനി മിമ്മാ ഉല്ലിംത റുഷ്ദാ, ഞാൻ നിങ്ങളെ കൂടെ പോരട്ടെയോ? ഹൽ അത്തബിഉക, നിങ്ങളെ ഞാൻ അനുഗമിക്കട്ടെയോ? അല്ലാഹു നിങ്ങൾക്ക് പഠിപ്പിച്ചു തന്നതിൽ നിന്ന് എനിക്ക് നിങ്ങൾ പഠിപ്പിച്ചു തരണം. ഏത് കാര്യം വരുമ്പോഴും നേർവഴി കണ്ടെത്താനുള്ള ഇൽമ്, ഏത് വിഷയം വരുമ്പോഴും ശരി കണ്ടെത്താനുള്ള ജ്ഞാനം എനിക്ക് പകർന്നു തരണം. പ്രശ്നങ്ങൾ ഏത് വന്നാലും, വ്യക്തിപരമായി വന്നാലും കുടുംബപരമായി വന്നാലും സാമൂഹ്യപരമായി വന്നാലും, റുഷ്ദൻ അതിലൊക്കെ നേർവഴി കണ്ടെത്താനുള്ള കഴിവ് നിങ്ങൾക്ക് അല്ലാഹു തന്ന ഇൽമിൽ ഉണ്ട്. അതിൽ നിന്ന് നിങ്ങൾ എനിക്ക് പഠിപ്പിച്ചു തരണം. ആ ഒരു നിലക്ക് ഞാൻ നിങ്ങളെ കൂടെ പോരട്ടെയോ? ഖാല, ആ അടിമ പറഞ്ഞു, ഇന്നക ലൻ തസ്തതീ അമയ സബ്റാ, നിങ്ങൾക്ക് എന്റെ കൂടെ വന്ന് നിങ്ങൾ ആ പറഞ്ഞ ഇൽമെത്തിക്കുന്നതിന് നിങ്ങൾക്ക് എന്റെ കൂടെ ക്ഷമിക്കാനും സഹിക്കാനും സാധിക്കുകയില്ലല്ലോ. ഇൽമിന് മുഖ്യമായും വേണ്ടത് അതാണ്. ഇൽമ് കിട്ടാൻ കുറെ കാര്യങ്ങൾ വേണം, മുഖ്യമായ കാര്യം അതാണ്. തീരല്ലാത്ത അതുകൊണ്ടാണ് ഇൽമില്ലാത്തത്. അത് എത്ര ഉണ്ടോ? എത്ര ഉണ്ട് ഇൽമുണ്ട്? പഴയ ചരിത്രം അന്വേഷിച്ചു, പഴയ ചരിത്രം. ഇവിടെ പീഡിയക്കോലായി നല്ല ദർശ കുറുമല്ലേ, അതൊക്കെയാണ് നല്ല സുബറിലാണ്. അന്ന് അവിടെ ഓതിയ ആൾക്കാരെ കാണുമ്പോ നിങ്ങൾക്ക് ഒരു പ്രത്യേക സ്നേഹം ഉണ്ടായില്ലേ? ഞങ്ങൾ ആ പീഡി റൂമിൽ ഓതിയ ആൾക്കാരാന്ന് പറയും. തരവറുസ്താദ് ദർശ നടത്തിയത് അല്ലേ? അല്ലാഹു ദർജേറ്റി കൊടുക്കട്ടെ. എന്തൊരു അല്ലേ? എത്ര വലിയ വിനയുള്ള മഹാനാണെന്നറിയാം. കൊണ്ടോട്ടി ഫത്ഹില് വേള് പറയുമ്പോ പ്രസംഗിക്കുമ്പോ എനിക്ക് വലിയൊരു സന്തോഷം. ഉസ്താദ് അപ്പുറത്തിരിക്കുന്ന അവിടെ അങ്ങനെ ഇരിക്കും, വലിയ ആലിമാണ്. പക്ഷെ ആ ഇൽമിന്റെ ഗർവൊന്നും സംസാരത്തിലും ഒന്നും കാണൂല. നമ്മള് വേള് കഴിഞ്ഞു പോയി സലാം പറയുമ്പോ
എന്തെങ്കിലൊക്കെ വിഷയങ്ങൾ കുറച്ചുകൂടി ചേർത്തി പറയാനോ അല്ലെങ്കിൽ വിട്ടുപോയതൊക്കെ ഉണ്ടെങ്കിൽ ഇങ്ങനെ അടുത്തേക്ക് അണച്ചു കൂട്ടിപ്പിടിച്ചു ഉസ്താദ് പതുക്കെ സ്വകാര്യം പറയുന്നു. അപ്പൊ വേറുള്ളവരെ മനസ്സിലാക്കി എന്തോ ഒരു സ്വകാര്യം പറയാണ്, വലിയ സന്തോഷമാണ് ആ ഇരുത്തം. ഞാൻ പലപ്പോഴും അത് ആലോചിച്ചിട്ടുണ്ട്. അള്ളാഹു ദറജ ഏറ്റി കൊടുക്കട്ടെ. സഹോദരങ്ങളെ, മൂസാ നബി അലൈഹിസ്സലാമിനോട് അള്ളാഹുവിന്റെ മഹത്വമേറിയ ആ അടിമ പറയുന്നത്, ഇന്നക ലം തസ്തതീഉ മഅയ സബ്ര, എന്റെ കൂടെ ക്ഷമിക്കാൻ നിങ്ങൾക്ക് ആവില്ലല്ലോ. വകൈഫ തസ്ബിറു അലാ മാ ലം തുഹിത്തു ബിഹി ഖുബ്ര, എങ്ങനെ ക്ഷമിക്കും, വകൈഫ തസ്ബിറു എങ്ങനെ ക്ഷമിക്കും, അലാ മാ ലം തുഹിത്തു ബിഹി ഖുബ്ര, നിങ്ങൾക്ക് പൂർണ്ണ വിവരം കിട്ടാത്ത കാര്യത്തിന്റെ മേൽ എങ്ങനെ ക്ഷമിക്കും. ചില വിഷയങ്ങൾ വരുമ്പോ അതിന്റെ പൂർണ്ണ വിവരം നിങ്ങൾക്ക് കിട്ടിയിട്ടുണ്ടാകൂല, അവിടെ നിങ്ങൾക്ക് ക്ഷമിക്കാൻ കഴിയൂല, അവിടെ നിങ്ങൾ ഒരുപക്ഷെ ആ ക്ഷമ കുറെയൊക്കെ ഇങ്ങനെ പിടിച്ചു വെച്ച് പിന്നെ നിങ്ങൾ ചോദ്യത്തിന്റെ രൂപത്തേക്ക് വരും. അപ്പൊ സബ്ർ വിട്ടുപോകും, അപ്പൊ കൂടെ വരുന്നത് കാര്യമല്ലാതായി പോകും. വകൈഫ തസ്ബിറു അലാ മാ ലം തുഹിത്തു ബിഹി ഖുബ്രാ, പഴയ കാലത്ത് ഒരു നേരം ഭക്ഷണം കിട്ടി പഠിച്ച ഉലമാഇനെ ഇന്ന് കണ്ടാൽ അവരെ ഇൽമു നമ്മൾ സമ്മതിക്കേണ്ടി വരും. കാരണം ഒരു നേരത്തെ ഭക്ഷണത്തിൽ മാത്രം ക്ഷമിച്ച് അവർ പഠിച്ചത് ഒരൊറ്റ ലക്ഷ്യം മാത്രമേ അതിന്റെ പിന്നിലുള്ളൂ. വസ്ത്രം തന്നെ 5 കൊല്ലം ഒരു കൂട്ടം തുണിയും കുപ്പായും ആയിട്ട് ഒപ്പിച്ച് പഠിച്ച് അങ്ങനെ തോർത്തുകൊണ്ടുകൊടുത്ത് രാത്രി തുണിയും കുപ്പായും അലക്കിയിട തോർത്തുകൊണ്ടുകൊടുത്ത് ഉറങ്ങും. രാവിലെ എണീറ്റാൽ ആ ഉണങ്ങിയ ഡ്രസ് എടുത്ത് സുബൈക്ക് പള്ളിയൊക്കെ എത്തി. അങ്ങനെ പഠിച്ചവരുടെ ആ ക്ഷമയും അവര് ആ സമ്പാദിച്ചെടുത്ത ഇൽമും അതൊന്ന് വേറെ. അതാ പറയുന്ന നല്ല കമ്പനിയാണ്. കാരണം അവരാ പഠിച്ചെടുത്ത് എന്തും സഹിക്കാൻ അവർ തയ്യാറാണ്, എത്രയും സഹിക്കാൻ തയ്യാറാണ്. ഒരു വിഷമം, 2 വിഷമം, 3 വിഷമം വന്നാലൊന്നും അവർ പോകൂല. സൗകര്യങ്ങളും സംവിധാനങ്ങളും കൂടുമ്പോ അതിനനുസരിച്ച് കാമ്പ് കുറയും. ആ കുറവ് ഇപ്പോൾ നമ്മൾ അനുഭവിക്കുന്ന വല്ലാത്തൊരു നഷ്ടമാണ്. ആരെന്തു പറഞ്ഞാലും കൂട്ടത്തിൽ ഞാനത് പറയാം. ഇരിക്കട്ടെ. ഖാല സതജിദുനി ഇൻഷാ അല്ലാഹു സ്വാബിറ, ബഹുമാനപ്പെട്ട മൂസാ നബി അലൈഹിസ്സലാം പറഞ്ഞു, ഇൻഷാ അല്ലാഹ് ഞാൻ ക്ഷമിച്ചുകൊണ്ട് നിങ്ങളെ കൂടെ വരാം. വലാ അസീലക അംറാ, ഒരു വിഷയത്തിലും നിങ്ങൾക്ക് ഞാൻ എതിര് പ്രവർത്തിക്കുകയില്ല, എതിര് ചെയ്യുകയില്ല, എതിരാവുകയില്ല. ഖാല, അപ്പൊ ഇനി ഉസ്താദിന്റെ കണ്ടീഷനാണ്, ആ മഹാനായ അടിമ പറഞ്ഞു, നിങ്ങൾ എന്നെ അനുഗമിക്കുകയാണെങ്കിൽ എന്നോട് നിങ്ങൾ ഒന്നും ചോദിക്കരുത്, അതിനെപ്പറ്റി നല്ലൊരു വിവരണം ഞാൻ തരുന്നത് വരെ ചോദിക്കരുത്. ഞാൻ അതിനെപ്പറ്റി നല്ലൊരു വിവരണം തരും, അത് തരുന്നത് വരെ നിങ്ങൾ എന്നോട് ചോദിക്കരുത്. അതുവരെ എന്ത് വേണം? സബർ വേണം. ആ സബറിനാണ് നിങ്ങൾക്ക് കഴിയേണ്ടത്. അങ്ങനെ ശരി, ഇൻഷാ അല്ലാഹ് എന്നാ അങ്ങനെ ആയിക്കോട്ടെ. ഈ അത്ഭുത യാത്ര തുടരുകയാണ് രണ്ടുപേരും. ഇവിടെ ഇനി പറയാൻ പോകുന്നിടത്ത് രണ്ടുപേരെ പറയുന്നുള്ളൂ. നേരത്തെ കണ്ടെത്തിയപ്പോ എത്ര പേരുണ്ടായിരുന്നു? 3 പേർ. ബഹുമാനപ്പെട്ട മൂസാ നബി അലൈഹിസ്സലാമിന്റെ കൂടെയുള്ള ഒരു ചെറുപ്പക്കാരനില്ല. ആ ചെറുപ്പക്കാരോട് മൂസാ നബി അലൈഹിസ്സലാം, നിങ്ങൾ നാട്ടിലേക്ക് പോയിക്കോളൂ, ഞാൻ അങ്ങോട്ട് എത്തിയോളാം, നിങ്ങൾ പോയിക്കോളി, നിങ്ങളെ ഇനി എനിക്കിപ്പോ ആവശ്യമില്ല, ഇപ്പൊ ആവശ്യമുള്ള ആളെ കിട്ടിയിട്ടുണ്ട്, ഇനി നിങ്ങൾക്ക് പോകാം. ഫൻതലഖാ, രണ്ടുപേരും പോയി. യാത്ര ചെയ്ത് ആ രണ്ടുപേരും കപ്പലിൽ യാത്ര ചെയ്തു. ചെയ്യാൻ ആരംഭിച്ചപ്പോഴേക്ക് ആ അടിമ കപ്പൽ ഒരു ഭാഗത്ത് തുരന്നു. ആ കപ്പലിലേക്ക് വെള്ളം കയറാൻ തുടങ്ങും എന്ന് കണ്ടപ്പോൾ
ബഹുമാനപ്പെട്ട മൂസ നബി അലൈഹിസ്സലാം ഖാല പറഞ്ഞു, അഖറഖ്തഹ ലിതുഗ്രിഖഹ, നിങ്ങൾ ഇത് ഓട്ടയാക്കി തുറക്കുകയാണോ? കപ്പലിന്റെ അടിയിലുള്ള പലകകൾ വേർപ്പെടുത്തി, കപ്പലിന്റെ അടിയിൽ നിന്ന് പലകകൾ അടർത്തിയെടുത്തു. അങ്ങനെ തുറന്നപ്പോൾ കപ്പലിന്റെ അടിയിൽ വെള്ളം അത്രയും അടിയിലേക്ക് ശരിക്ക് അമർന്നു കിടക്കുകയല്ലേ. അടിഭാഗം കപ്പലിൽ വെള്ളത്തിൽ കുറഭാഗം ഉണ്ടെങ്കിലും ഈ തുരക്കുന്ന ഭാഗം വെള്ളത്തോട് ചേർന്ന ഭാഗമാണ്. വെള്ളത്തോട് ചേരാത്ത ഭാഗമല്ല, ചേർന്ന ഭാഗം തന്നെയാണ്. കപ്പലിലുള്ള ആളുകളെ മുക്കി നശിപ്പിക്കാൻ വേണ്ടി നിങ്ങൾ തുരക്കുകയാണോ എന്ന് ചോദിച്ചു. അത്ഭുതകരമായ കാര്യമാണല്ലോ നിങ്ങൾ ചെയ്യുന്നത്, ആര് കണ്ടാലും അതിശയിച്ചു പോകുമല്ലോ ഇത്. ഖാല അലം അഖുൽ ഇന്നക ലൻ തസ്തതിഅ മഅയ സബ്ര, അടിമ പറഞ്ഞു, ഞാൻ നിങ്ങളോട് പറഞ്ഞില്ലേ എന്റെ കൂടെ ക്ഷമിക്കാൻ നിങ്ങൾക്ക് ആവില്ല, നിങ്ങൾക്കതിന് കഴിയില്ല എന്ന് ഞാൻ നിങ്ങളോട് പറഞ്ഞില്ലേ, പറഞ്ഞിട്ടില്ലേ? നിങ്ങൾ എന്നെ ശിക്ഷിക്കരുത്, ബിമാനസീതു, ഞാൻ മറന്നത് കാരണം. വലാ തുർഹിത്തിനി മിൻ അംരി ഉസ്റാ, എന്റെ വിഷയത്തിൽ പ്രയാസപ്പെട്ട ഒരു വിഷയവും എന്നോട് നിങ്ങൾ കൽപ്പിക്കരുത്, നിർബന്ധിപ്പിക്കരുത്, എനിക്ക് മാപ്പാക്കണം. ഫന്തലഖ, രണ്ടുപേരും പിന്നെയും പോയി. കപ്പലിൽ നിന്ന് ഇറങ്ങി പിന്നെ യാത്ര തുടർന്നു മറ്റൊരു വഴിക്ക്. ഹത്താ ഇദാ ലഖിയാ ഗുലാമ, ഒരു കുട്ടിയെ കണ്ടു. ഫഖതലഹു, ആ അടിമ ആ കുട്ടിയെ കൊന്നുകളഞ്ഞു. ഖാല മൂസ നബി അലൈഹിസ്സലാം ചോദിച്ചു, അഖതൽത നഫ്സൻ സകിയതം ബിഗൈരി നഫ്സ്, നല്ല ഒരു ശരീരത്തെ നിങ്ങൾ കൊല്ലുകയാണോ? ബിഗൈരി നഫ്സിൻ, മറ്റൊരു ശരീരത്തിന് പകരം അല്ലാതെ. വേറെ ഒരു ശരീരത്തെ കൊന്നതിന് പകരമാണെങ്കിൽ ഖിസാസായി, പ്രതികാരം എന്ന് പറയാം. ഒരു കാരണവുമില്ലാതെ നല്ലൊരു ശരീരത്തെ കൊല്ലുകയാണോ? ലഖദ് ജീത ഷൈഅൻ നുക്രാ, നേരത്തെ പറഞ്ഞ ലഖദ് ജീത ഷൈഅൻ ഇമ്രാന, ഇപ്പൊ പറഞ്ഞ ലഖദ് ജീത ഷൈഅൻ നുക്രാ. ബുദ്ധിശൂന്യമായ കാര്യം ചെയ്യുന്നത് എന്താ പരിപാടി? ഒരു കുട്ടി അങ്ങനെ കൊല്ലേ? ലഖദ് ജീത ഷൈഅൻ ഇമ്രാൻ, നേരത്തെ പറഞ്ഞത് അത്ഭുതകരാണ്. ഈ വിഷയം കണ്ടാൽ തന്നെ ആരും അത്ഭുതപ്പെട്ടു. രണ്ടാമത് പറഞ്ഞ ലഖദ് ജീത ഷൈഅൻ നുക്രാ, ബുദ്ധിശൂന്യം, ആര് കണ്ടാലും ഏത് ബുദ്ധിയുള്ളവനും എതിർക്കും. അപ്പൊ അവിടെ കുറെ സംശയങ്ങൾ ഇങ്ങനെ ഉരുണ്ടു കൂടുന്നുണ്ടല്ലോ ഇത് പറയുമ്പോ. ഇൻഷാല്ലാ കവിന്റെ പരമാവധി പറയും. ഇവിടെ ഇടയ്ക്കൊരു വിഷയം ഓർമ്മപ്പെടുത്തുന്നുണ്ട് സഹോദരിമാരും സഹോദരങ്ങളൊക്കെ ശ്രദ്ധിക്കും. ഈ രണ്ടായത്തിലിപ്പോ ഒരു ഭാഗം വന്നു, അവിടെ നമ്മളെ മഹാന്മാരായ എല്ലാവരും വളരെയധികം തെറ്റായി ഓതാറുണ്ട്. ശരിക്കും നോക്കിയോളെ, ഇതിന്റെ മുമ്പത്തെ ആയത്തിൽ എവിടെ? എങ്ങനെ പതിവായി നിങ്ങൾ ഓതുന്നവരെ ശ്രദ്ധിച്ചു നോക്കൂടി, അടുത്ത ആഴ്ച പോലെ കുറ്റപ്പെടുത്തരുത്, പോലെ ബോധ്യപ്പെടുത്തി കൊടുത്താൽ മതി. നിങ്ങൾ നമ്മള് വലിയ അറിവാണ്, അല്ല കുറ്റപ്പെടുത്തണം, ഓർമ്മപ്പെടുത്തി കൊടുത്താൽ മതി. ഓത, മിക്ക ആൾക്കാരും ഇങ്ങനെ ഓത്, അഹ്റഖ്തഹാന്നോതും, അല്ല പിന്നെ ഇവിടെ ഓതി ആയത്തിൽ കാല അഖതൽത, അവിടെ അധികം ആൾ ഓത കാല അഖതൽത്താന്നാവത്, അഖതൽത്താന്നല്ല ചോദ്യാണ്. അഖതൽത ഓതൽ എങ്ങനെ? അഖതൽത അങ്ങനെ അങ്ങോട്ട് ഓതലല്ലേ, നോൺ സ്റ്റോപ്പാണ് ഓത്തൊക്കെ അങ്ങനെ പോലെ. വെള്ളിയാഴ്ച കുറെ ഓത്തുകളങ്ങനെ നോൺ സ്റ്റോപ്പ് ആയി പോകുന്നു. സാധാരണ കൂടുതൽ സ്പീഡ് പോയാൽ എഫ് പി ഒക്കെ ആകുള്ളൂ, സ്റ്റോപ്പ് ഇല്ല. അങ്ങനെ പോലെ എവിടെയെങ്കിലും നിർത്തി അവിടുന്ന് അപ്പുറത്ത് കണ അയച്ചുവിട്ടാണ് പോലാണെങ്കിൽ ലാസ്റ്റ് അഹദാ എന്ന് പറയുമ്പോ അവിടെ നിൽക്കും. ആ പോകുന്ന വോക്കിൽ ഇങ്ങനെ രണ്ട് വീഴ്ചകൾ സാധാരണ വരാറുണ്ട്, അത് ശ്രദ്ധിക്കണം എന്ന് ഓർമ്മപ്പെടുത്തിയതാണ്.
قال الم اقل لك انك لن تستطيع معي صبرا قال ബഹുമാനപ്പെട്ട ആ അടിമ പറഞ്ഞു, അലം അഖുല്ലക്, നിങ്ങളോട് ഞാൻ പറഞ്ഞിട്ടില്ലേ നേരത്തെ പറഞ്ഞ പലം അഖുല്ലെന്നേ ഉള്ളൂ, ലക്കാന്നില്ല. ഇവിടെ കുറച്ചുകൂടി കട്ടിയിലാണ് പറയച്ചത്, അലം അഖുല്ലക്കാ, നിങ്ങളോട് ഞാൻ പറഞ്ഞിട്ടില്ലേ ഇന്നക്കലന്തസ്തുതിയമയസുബറ, എന്റെ കൂടെ ക്ഷമിക്കാൻ നിങ്ങൾ കാവില്ല എന്ന് ഞാൻ പറഞ്ഞിട്ടില്ലേ നിങ്ങളോട്. പിന്നെ ഇമ്മാതിരി ചോദ്യം ചോദിക്കുന്നത്, അതുകൊണ്ട് കാല ഇൻ സഅൽതുക അൻ ഷൈഇം ബഅദഹാ, ഇനി മറന്നു എന്ന് പറയാൻ ചാൻസ് ഇല്ലല്ലോ. ഇൻ സഅൽതുക അൻ ഷൈഇം ബഅദഹാ, ഇതിനു ശേഷം ഇനി ഒരു ചോദ്യം നിങ്ങൾ ചോദിക്കുകയാണെങ്കിൽ, നിങ്ങളൊരു ചോദ്യം ഇതിനു ശേഷം നിങ്ങൾ ചോദിക്കുകയാണെങ്കിൽ, ഫലാ മുസാ നബി അലൈഹിസ്സലാം പറഞ്ഞു, ഞാൻ നിങ്ങളോട് ചോദിച്ചാൽ ഫലാ തുസാഹിബിനീ, ഇപ്പൊ ഏതാരും എന്നെ ഒഴിവാക്കരുത്, ഇനി ഒരു ചോദ്യം ഞാൻ ചോദിക്കുകയാണെങ്കിൽ എന്നെ നിങ്ങൾ കൂടെ കൂട്ടണ്ട. ഫലാത്തു സാഹിബിനി ഖദ് ബലഗ്ത മില്ലതു നിഉസ്ര, മൂന്നാമത്തെ ചാൻസിൽ എന്റെ വക്കൽ നിന്ന് നിങ്ങൾ എല്ലാ തരത്തിലുമുള്ള കാരണം എത്തിച്ചു കഴിഞ്ഞു. ഒന്ന് കഴിഞ്ഞാ പിന്നെ മൂന്ന് എന്നുള്ള ആ ലെവലിൽ പോകണം. പോയി രണ്ടുപേരും ഫന്തലക്ക, പിന്നെയും പോയി ഹത്തായ ഒരു ഗ്രാമീണരുടെ സമീപത്ത് രണ്ടുപേരും എത്തിയൊരു ഗ്രാമത്തിലെത്തി. ഗ്രാമക്കാരോട് ഭക്ഷണം തേടി. ഈ രണ്ടാളുകളെയും സൽക്കരിക്കാൻ അവർ വിസമ്മതിച്ചു. ഭക്ഷണം ചോദിച്ച് ആരും തരുന്നില്ല, തരാതെ അങ്ങനെ പോകുമ്പോ പിന്നെ വലിയൊരു ഖിദ്മ. ആ നാട്ടിൽ ആ ഗ്രാമത്തിൽ ഒരു ചുമരെത്തിച്ചു. യുരീദു അയ്യം ഖല്ല, പൊളിഞ്ഞു വീഴാൻ ഏകദേശം അടുത്തായിട്ടുണ്ട്. ഇന്ന് അതിന് വേണ്ട പണി ചെയ്തിട്ടില്ലെങ്കിൽ നാളെ അത് വീഴും. ഫഅഖാമഹു, അതിനെ നിവർത്തി വെച്ചു, അതിനെ നിലക്ക് വെച്ചു, നിലക്ക് നിവർത്തി വെച്ചു. ഫഅഖാമഹു, അതിനെ ശരിയാക്കി നിർത്തി. ഖാല മൂസാ നബി അലൈഹിസ്സലാം അതാ ചോദിക്കുന്നു, لو شئت لاتخذت عليه اجرا. ഭക്ഷണം ചോദിച്ചിട്ട് വെള്ളം പോലും തരാത്ത ആൾക്കാരുണ്ട്, ഇത്രയും വലിയ പണിയെടുത്ത് കൊടുത്തിട്ട്. നിങ്ങൾ ഉദ്ദേശിക്കുകയാണെങ്കിൽ മൂന്നാമത് ചോദിക്കുമ്പോ വല്ലാത്ത ഒരു ആ ചോദ്യത്തിന് എല്ലാവിധ ബഹുമാനവും കലർന്നിട്ടുണ്ട്. നേരത്തെ ചോദിച്ചത് ചോദ്യചിഹ്നം തുടക്കത്തിലുണ്ട്, മൂന്നാമത്തെ അടുത്ത് ഇവിടെ ചോദ്യചിഹ്നം കാണുന്നില്ല, ഉള്ളിൽ നിന്ന് ചോദ്യം വായിച്ചെടുക്കണം. ആദ്യം ചോദിച്ചത് ഇസ്തിഫാമിന്റെ അംസാണ്, ആൾക്കാരെ മുക്കി കൊല്ലാൻ വേണ്ടി തുരക്ക പരിപാടി. രണ്ടാമത് ചോദിച്ചോടത്തും അവിടെ ശരിക്ക് ചോദ്യം. മൂന്നാമത്തോടത്ത് വളരെ വിനയത്തോടെ, നിങ്ങൾ കരുതുകയാണെങ്കിലും എന്തെങ്കിലുമൊക്കെ ഒരു കൂലി നിശ്ചയിക്കൂലേ, ചോദിച്ചൂടായിരുന്നില്ലേ എന്നാണ് അതിന്റെ ഉള്ളിൽ. പക്ഷെ വ്യക്തമായിട്ടില്ല, കാരണം ചാൻസ് കഴിയാൻ പോവാണ്, അതുകൊണ്ട് വല്ലാത്ത വിനയത്തോടെയാണ്. ഇത് എനിക്കും നിങ്ങൾക്കും ഇടയിലുള്ള വേർപിരിയാനുള്ള ചാൻസ് ആണ്, ഇനി ഞാനും നിങ്ങളും ഒരുമിക്കണ്ട, നമുക്ക് പിരിയാം. ഹാദാ ഫിറാഖു ബൈനി വബൈനിക്. സൗനബ്യുക ബിതഅ്വീലി മാ ലം തസ്തതിഉ അലൈഹി സബ്റാ, നിങ്ങൾക്ക് ക്ഷമിക്കാൻ കഴിയാത്തതിന്റെ വ്യാഖ്യാനം ഞാൻ നിങ്ങൾക്ക് ഉണർത്തിത്തരാം. നമ്മൾ ഈ യാത്ര ഇങ്ങനെ തുടങ്ങി, വല്ലാത്തൊരു സംഭവമുള്ള യാത്ര തന്നെയാണ്. യാത്രയിൽ ഒരുപാട് കാഴ്ചകൾ നിങ്ങൾ കണ്ടില്ലേ. ഇത് പറഞ്ഞപ്പോഴാണ് ബഹുമാനപ്പെട്ട സയ്യിദുന റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറഞ്ഞു, റഹിമല്ലാഹു അഖീ മൂസാ, എന്റെ സഹോദരൻ മൂസാ നബിക്ക് അല്ലാഹു റഹ്മത്ത് ചെയ്യട്ടെ, ലൗ ലബിസ മഅ സാഹിബിഹി, കൂട്ടുകാരന്റെ കൂടെ കുറച്ചുകൂടി കാലം താമസിച്ചിരുന്നുവെങ്കിൽ, ലബ്സറ അജീബ് അജബൽ അജീബ്, കൂടുതൽ വിസ്മയിപ്പിക്കുന്ന കാര്യങ്ങൾ കാണാമായിരുന്നു, പഠിക്കാമായിരുന്നു. ചാൻസ് പോയി, ആ ചാൻസ് നഷ്ടപ്പെടുത്തിയപ്പോ ഇനി വിശദീകരണം പറഞ്ഞു കൊടുക്കുകയാണ്.
എല്ലാം പറഞ്ഞു തരാം. അമ്മ സഫീനതു, കപ്പൽ. ആദ്യം അതാണല്ലോ വിഷയം. ഫകാനത്തി ലിമസാകീന, അത് മിസ്കീൻമാർക്ക്, സാധുക്കൾക്കുള്ള കപ്പലായിരുന്നു. യഅമലൂന ഫിൽ ബഹർ, അവർ കടലിൽ തൊഴിലെടുക്കുന്ന തൊഴിലാളികളാണ്. ഫഅറത്തു അൻഈബഹ, അത് കേടുവരുത്താൻ ഞാൻ ഉദ്ദേശിച്ചു. കേടാക്കിയിട്ടില്ല കേട്ടോ, കേടാക്കിയിട്ടില്ല, അതാണ് അങ്ങനെ പറഞ്ഞത്, ശരിയായി കൊടുത്തിട്ടുണ്ട്. കേടുവരുത്താൻ ഞാൻ ആദ്യം ഉദ്ദേശിച്ചു. വകാന വറാഅഹും മലികുൻ യഅഖുദു കുല്ല സഫീനതിൻ ഗസ്ബാ, ഈ കപ്പൽ പോയി എത്തുന്ന അപ്പുറത്ത് അതിന്റെ അങ്ങേ ഭാഗത്ത് ഒരു രാജാവുണ്ടായിരുന്നു. യഅഖുദു കുല്ല സഫീനതിൻ ഗസ്ബാ, എല്ലാ നല്ല കപ്പലുകളും അയാള് ബലമായി പിടിച്ചെടുക്കും. ഒന്നും ചെയ്യാൻ കഴിയൂല, എതിർക്കുകയാണെങ്കിൽ എതിർക്കുന്നവരെ കൊല്ലും. കൊന്നിട്ട് കൊള്ളയടിക്കുന്ന എല്ലാ നല്ല കപ്പലുകളും അങ്ങനെ സ്വന്തം കീഴിലാക്കുന്ന ഒരു രാജാവുണ്ട്. അപ്പോൾ ഞാൻ അത് ചെയ്തത് ഈ തൊഴിലാളികളുടെ തൊഴില് മുടങ്ങാതിരിക്കാനാണ്. വമ്മൽ ഗുലാം, മറ്റൊരു കാഴ്ച കണ്ടത് ആ കുട്ടിയുടെ കാഴ്ചയല്ലേ. ഫകാന അബവാഹു മുഅ്മിനൈൻ, ആ കുട്ടിയുടെ മാതാപിതാക്കൾ വിശ്വാസികളായിരുന്നു, നല്ലവരായിരുന്നു. ഫഖശീന അൻ യുർഹിഖഹുമാ തുഗ്യാനൻ വകുഫ്രാ, ഈ കുട്ടി അവരെ നിർബന്ധിപ്പിക്കും എന്ന് നമ്മൾ പേടിച്ചു. തുഗ്യാനൻ വകുഫ്രൻ, വഴിതെറ്റാനും തെറ്റി തെറ്റി അങ്ങനെ വിശ്വാസത്തിൽ നിന്ന് വ്യതിചലിക്കാനും. ഈ കുട്ടി ആ മാതാപിതാക്കളെ നിർബന്ധിപ്പിക്കും, അവരാ കുട്ടിക്ക് ഒതുങ്ങിക്കൊടുക്കേണ്ടി വരും. കാരണം അവർക്ക് സ്വന്തം ഒന്നിനും കഴിയാത്തൊരു പരുവം വരും. അത് വേണ്ടാന്ന് കരുതിയിട്ട് നമ്മൾ ഉദ്ദേശിച്ചു അയ്യുബുദിലഹുമാ, അവർക്ക് പകരം കൊടുക്കണം റബ്ബുഹുമാവരെ റബ്ബ് ഖൈറം മിൻഹു സകാത്ത, ഈ കുട്ടിയെക്കാളും ആത്മീയതയിൽ മുന്തിയ ഒരു കുട്ടിയെ, ഈ കുട്ടിയെക്കാളും സംസ്കാര സമ്പന്നരായ നേർവഴി മാത്രം സ്വീകരിച്ച് മുന്നോട്ട് നീങ്ങുന്ന ഒരു സന്താനത്തെ, ഇക്കുട്ടിയെക്കാളും നല്ല കുടുംബ ബന്ധവും സ്നേഹവും ഉള്ളൊരു സന്താനത്തെ കൊടുക്കണമെന്ന് നമ്മൾ ഉദ്ദേശിച്ചു. മൂന്നാമത്തെ കാഴ്ച കണ്ടിട്ടല്ലേ നമ്മൾ പിരിഞ്ഞത്. വമ്മൽ ജിദാർ, ആ ചുമർ. ഫകാന ലിഗുലാമൈനി യതീമൈനി ഫിൽ മദീന, അത് രണ്ട് അനാഥ കുട്ടികൾക്കുള്ളതായിരുന്നു. അവര് നമ്മൾ മതില് കെട്ടി അവിടെയല്ല, അവര് സിറ്റിയിലാണ്, നഗരത്തിലാണ്. വകാന തഹ്തഹു കൻസുല്ലഹുമാ, ആ ചുമരിന്റെ ആ മതിലിന്റെ ചുവട്ടിൽ അവർക്കുള്ള നിധി ഉണ്ടായിരുന്നു. വകാന അബൂഹുമാ സ്വാലിഹ, അവരുടെ പിതാവ് നല്ല മനുഷ്യനായിരുന്നു. അതുകൊണ്ട് ഫാറാദ റബ്ബുക അയ്യബുലുഗാ അശുദ്ധഹുമാ, നിങ്ങളെ റബ്ബ് ഉദ്ദേശിച്ചു ആ രണ്ട് കുട്ടികളും അവരുടെ പക്വതയുള്ള പ്രായം എത്തിക്കും. അവർക്ക് ബാപ്പയുടെ സ്വത്തിനെ കുറിച്ചുള്ള അന്വേഷണം അന്വേഷിക്കാനുള്ള സമയം വരും. ഈ നിധി അവർക്ക് വേണ്ടി പുറപ്പെടിക്കാൻ അവർക്ക് സാധിക്കും. ഇതിനു വേണ്ടിയാണ് ഞാൻ ആ മതിൽ നിർമ്മാണം ശക്തമാക്കി കൊടുത്തത്. റഹ്മത്തം മിർ റബ്ബിക്, ഇതെല്ലാം ചെയ്തത് എന്റെ സ്വന്തം വകയല്ല, എല്ലാം നിങ്ങൾ റബ്ബിൽ നിന്ന് എനിക്ക് അല്ലാഹു ചെയ്ത പ്രത്യേക അനുഗ്രഹമാണ്. വമാ ഫഅൽതുഹു അൻ അംദി, സ്വന്തം അഭിപ്രായ പ്രകാരം ഞാനൊന്നും ചെയ്തിട്ടില്ല. കപ്പൽ തുരന്നതും കുട്ടിയെ കൊന്നതും മതിൽ നിർമ്മാണം നടത്തിയതും വമാ ഫഅൽതുഹു അൻ അംദി, എന്റെ സ്വന്തം തീരുമാനം കൊണ്ട് ഞാൻ ചെയ്തിട്ടില്ല. ذَلِكَ تَأْوِيلُ مَا لَمْ تَسْطِعْ عَلَيْهِ صَبْرًا. ഇതുവരെ നമ്മൾ ഈ യാത്രയിൽ നിങ്ങൾക്ക് ക്ഷമിക്കാൻ കഴിയാതെ പോയതിന്റെ പുലർച്ച വ്യാഖ്യാനം ഇതാണ്. ഇത് വിശദീകരിച്ചു കൊടുത്തു. അവർ പിരിയുകയാണ്,
പിരിയുന്ന നേരത്ത് കലീമുല്ലാഹി മൂസ അലൈഹിസ്സലാം ആലിംഗനം ചെയ്ത് കരഞ്ഞിട്ടുണ്ട്. രണ്ടുപേരും വസീയത്തുകൾ സ്വീകരിച്ചിട്ടുണ്ട്. ഞാൻ അത് അവസാനം പറയും. കലീമുല്ലാഹി മൂസ അലൈഹിസ്സലാമിനോട് ആ അല്ലാഹു മഹത്വം നൽകിയ അടിമ കുറെ വസീയത്ത് നൽകിയിട്ടുണ്ട്. തിരിച്ചിങ്ങോട്ടും വസീയത്ത് ചെയ്തിട്ടുണ്ട്. രണ്ടുപേരും വസീയത്ത് ചെയ്ത് രണ്ട് വഴിക്ക് പിരിഞ്ഞു പോയിട്ടുണ്ട്. ബഹുമാനപ്പെട്ട കലീമുല്ലാഹി മൂസ അലൈഹിസ്സലാം ബനൂ ഇസ്രായേലിൽ സംസാരിച്ചു കൊണ്ടിരിക്കുമ്പോ മൂസ നബി അലൈഹിസ്സലാം അതേ പ്രസംഗിച്ചു കൊണ്ടിരിക്കുമ്പോ അല്ലാഹു തന്റെ ജനതക്ക് ചെയ്ത വലിയ അനുഗ്രഹങ്ങൾ ഓർമ്മപ്പെടുത്തി വലിയൊരു പ്രഭാഷണം നടത്തിക്കൊണ്ടിരിക്കുകയാണ്. സ്വഹീഹുൽ ബുഖാരിയിൽ അത് റിപ്പോർട്ട് ചെയ്തിട്ടുണ്ട്. അവിടുന്നാണ് ഈ സംഭവത്തിന്റെ തുടക്കം. യാത്ര നിശ്ചയിക്കാൻ തുടങ്ങുന്നത് ആ ഒരു പ്രസംഗത്തോടുകൂടെയാണ്. ബനു ഇസ്രായേലിലേക്ക് അല്ലാഹു വലിയ വിജയം നൽകി. അതേ കോപ്റ്റിക് വംശജർ ഫിർഔനിന്റെ കുടുംബം അവർക്ക് പതനം സംഭവിച്ചു. ഭരണവും അനുഗ്രഹവും മൂസാ നബിന്റെ ടീമിന് വന്നു. ആ അനുഗ്രഹം ഓർമ്മപ്പെടുത്തി വല്ലാത്തൊരു പ്രഭാഷണം നടത്തി. ആ പ്രഭാഷണം കൊണ്ട് റഖത്ത് ബിഹൽ ഖുലൂബ് വദരിഫത്ത് മിൻഹൽ ഉയൂൻ ശ്രോതാക്കളുടെ മനസ്സ് മുഴുവനും ലോലമായി പോയി. അവരുടെ കണ്ണുകൾ നിറഞ്ഞൊഴുകി. കൂട്ടത്തിൽ ഒരാൾ ചോദിച്ചു, മന്നാല മുന്നാസ്, ജനങ്ങളിൽ ഏറ്റവും ഇൽമുള്ളത് ആർക്കാണ്? മൂസ നബിയെ. മൂസ നബി അലൈഹിസ്സലാമിന്റെ ഇൽമു വെച്ച് മൂസ നബി അലൈഹിസ്സലാം പറഞ്ഞു, അന ഞാനാ. നിങ്ങളെ കൂട്ടത്തിൽ എന്ന അർത്ഥത്തിലല്ലോ മൊത്തം ജനങ്ങളിലല്ലേ ചോദ്യം. അതിനങ്ങനെ പറഞ്ഞപ്പോൾ അല്ലാഹു സുബ്ഹാനഹു വതആല പറഞ്ഞു, മൂസ നബിയെ, നിങ്ങൾ അറിവുള്ള ആള് തന്നെയാണ്. നിങ്ങൾ ബനൂ ഇസ്രായേലിൽ ഏറ്റവും വലിയ അറിവുള്ള ആളാണ്. അഅലമുന്നാസ്, മൊത്തം ജനങ്ങളിൽ ഇന്ന് ജീവിച്ചിരിക്കുന്നവരിൽ അഅലം നിങ്ങളല്ല, ബൽ അഅലമു മിൻക അബ്ദുല്ലീ, നിങ്ങളെക്കാളും അറിവുള്ള എൻ്റെ ഒരു അടിമയുണ്ട്. ഇന്ദ മജ്മഇൽ ബഹ്റൈൻ, രണ്ട് സമുദ്രങ്ങൾ സംഗമിക്കുന്നിടത്ത് ആ അടിമയുണ്ട്. ആ അടിമയാണ് ഖദ്ർ അലൈഹിസ്സലാം. ഇപ്പൊ മൂസ നബി അലൈഹിസ്സലാം കുറച്ചുകൂടി ചോദ്യം ചോദിച്ചു അല്ലാഹുവിനോട്. അത് പറഞ്ഞപ്പോൾ അയ്യു ഇബാദിക അഹബ്ബു ഇലൈക, നിന്റെ അടിമകളിൽ നീ ഏറ്റവും ഇഷ്ടം വെക്കുന്നത് ആരെയാണ്? അല്ലാഹു പറഞ്ഞു, അല്ലദീ യദ്കുറുനീ വലാ യൻസാനീ, എന്നെ ഓർക്കും എന്നെ മറക്കൂല, അവനാണ് എന്റെ അടിമകളിൽ ഏറ്റവും എനിക്കിഷ്ടമുള്ളവർ. എന്നെ ഓർമ്മയുണ്ടാകും, ഞാൻ ഏത് നിഅമത്ത് ചെയ്തു കൊടുത്താലും എന്നെ ഓർമ്മയുണ്ടാകും, ഏത് തടസ്സം നീക്കിക്കൊടുത്താലും എന്നെ ഓർമ്മയുണ്ടാകും. സഹോദരങ്ങളെ, അങ്ങനെയല്ലല്ലോ മൊത്തത്തിൽ നമ്മുടെ അവസ്ഥ. വല്ല നിഅമത്തും വരുമ്പോ അല്ലാഹുവിനെ ഓർമ്മ വരുന്നു, വല്ല ബുദ്ധിമുട്ടും വരുമ്പോഴേക്ക് നമ്മുടെ മനസ്സിൽ വല്ലാത്ത ബേജാറും പരിഭ്രമവും കൂടി വരുന്നു. രണ്ട് സന്ദർഭങ്ങളിലും അല്ലാഹുവിനെ ഓർക്കുന്ന, ഒരിക്കലും എന്നെ മറക്കാത്തവരാണ് എന്റെ അടിമകളിൽ ഞാൻ ഏറ്റവും ഇഷ്ടം വെക്കുന്നവർ. പിന്നെ ചോദിച്ചു, അയ്യോ ഇബാദിക അല്ലാ, നിന്റെ അടിമകളിൽ ഏറ്റവും കൂടുതൽ തീർപ്പ് കൽപ്പിക്കാൻ കഴിവുന്നവർ, കാര്യം തീരുമാനിക്കാൻ കഴിവുള്ളവർ ആരാണ്? അല്ലാഹു പറഞ്ഞു, അല്ലദീ യഖ്ളീ ബിൽ ഹഖി വലാ യത്തബിഉ ഹവാ, സത്യം എന്താണോ അത് വിധിക്കും, സ്വേച്ഛതയോട് പിൻപറ്റുകയില്ല. ഫയ്യു ഇബാദിക അലമു, അല്ലാഹുവേ, നിന്റെ അടിമകളിൽ ഏറ്റവും വിവരമുള്ളത് ആരാണ്? അല്ലദീ യബ്തഗി ഇൽമന്നാസ് ഇലാ ഇൽമിഹി, ജനങ്ങളുടെ അറിവ് അയാൾ അറിവിലേക്ക് ആവശ്യമാകും. ജനങ്ങൾക്ക് അറിയുന്ന കാര്യങ്ങൾ വീണ്ടും വീണ്ടും അയാളോട് പോയി ജനങ്ങൾ ചോദിക്കും. ജനങ്ങൾക്ക് നേർവഴി കിട്ടാൻ വല്ല വിവരങ്ങളും അയാൾ അറിയിച്ചു കൊടുക്കും. നാശത്തിൽ നിന്ന് അവരെ പിന്തിരിപ്പിക്കുന്ന കാര്യങ്ങൾ അറിയിച്ചു കൊടുക്കും. അങ്ങനെയാണെങ്കിൽ അല്ലാ, നിന്റെ അടിമകളിൽ എന്നെക്കാളും വിവരമുള്ള ആളുണ്ടെങ്കിൽ എനിക്ക് അയാളിലേക്ക് വഴി അറിയിച്ചു തരണം. അതേ ഉണ്ട്, ഖദ്ർ അലൈഹിസ്സലാമാണ്. ഞാൻ അദ്ദേഹത്തെ എവിടെ അന്വേഷിക്കണം? അലാ സാഹിലിൽ ബഹരി, ഒരു സമുദ്ര തീരത്തുണ്ട്. ഇന്ദ സ്വഹ്റാ, ഒരു പാറക്കല്ലിന്റെ അടുക്കൽ. റബ്ബേ, ഞാൻ എങ്ങനെയാണ് അയാളെ കണ്ടെത്തുക?
കൊട്ടയിൽ നിങ്ങൾ നല്ലൊരു മത്സ്യം, വലിയ മത്സ്യമാണ്, ചെറുതല്ല, വലിയ മത്സ്യം, വലിയൊരു മത്സ്യം ഒരു കൊട്ടയിലാക്കി. എവിടെ വെച്ചാണോ ആ മത്സ്യം കാണാതെയാകുന്നത്, അവിടെയുണ്ട്. അങ്ങനെ ആ ചെറുപ്പക്കാരനോട് പറഞ്ഞു, യൂഷ എന്ന് പറയുന്ന ചെറുപ്പക്കാരൻ നബിയാണെന്ന് പല പണ്ഡിതന്മാരും അഭിപ്രായപ്പെട്ടിട്ടുണ്ട്. യൂഷ ഇബ്നു നൂൻ ഇബ്നു ഇഫ്രീം ഇഫ്രായം ഇബ്നു യൂസഫ് അലൈഹിസ്സലാം, യൂസഫ് നബി അലൈഹിസ്സലാമിന്റെ മകന്റെ പേരക്കുട്ടിയാണ് ഈ യൂഷ എന്ന് പറയുന്നത്. ആ ചെറുപ്പക്കാരൻ ബഹുമാനപ്പെട്ട മൂസാ നബി അലൈഹിസ്സലാമിന് എപ്പോഴും ഖിദ്മത്ത് എടുത്ത് കൂടെ ഉണ്ടാകാറുണ്ട്. അങ്ങനെ യാത്രയിലും കൂടെ കൂട്ടിയതാണ്. യാത്രയിൽ കൂടെ ആള് വേണം എന്നതിന് ഈ സംഭവം തെളിവാക്കിയിട്ടുണ്ട്. ഒറ്റക്കല്ല യാത്ര പോകേണ്ടത്, കൂടെ ആള് വേണം. മൂസാ നബി അലൈഹിസ്സലാമിന് ധൈര്യമില്ലായിട്ടൊന്നല്ലല്ലോ, നല്ല ധൈര്യമുള്ള ആളല്ലേ. അങ്ങനെ ആ ചെറുപ്പക്കാരനോട് പറഞ്ഞു, ഒരു മത്സ്യം, നല്ലൊരു മത്സ്യം, ആ മത്സ്യം ഭക്ഷണം ഭക്ഷിക്കാൻ കൊണ്ട് കൊണ്ടുപോവാണ്, അത് നല്ല ഉപ്പിലാക്കി നല്ല ഉഷാറാക്കി ഒന്ന് വേവിച്ചിട്ടാ കൊണ്ടുപോകണം, ഉപ്പൊക്കെ ചേർത്തൊന്ന് വേവിച്ച്. ജീവനുള്ള മത്സ്യമല്ല കൊണ്ടുപോകുന്നത്, ജീവനുള്ള മത്സ്യം എന്നാ പറ്റും, വലിയൊരു മത്സ്യം അതൊന്നിങ്ങനെ അങ്ങനെ തന്നെ ഒന്ന് വാട്ടി റെഡിയാക്കിയിട്ട് കുറച്ച് ഉപ്പൊക്കെ ഇട്ട്. അങ്ങനെയുള്ള മത്സ്യമാണല്ലോ ഇപ്പൊ നമ്മള് ഒരാളെ സൽക്കരിക്കാൻ മുന്നോട്ട് വെക്കുന്ന കാര്യമായിട്ടുള്ള ഒരു സംഭവം. അതിന്റെ കാര്യമായിട്ടുള്ള ഒന്നും മുറിച്ചു കളയാതെ എന്റെ മാലേഹി ഒമാഹുവ കയ്യിലുണ്ടാവും, എന്നിട്ട് അത് അങ്ങനെ തന്നെ ഒന്ന് വാട്ടിയെടുത്ത് എന്നെ കുറിച്ച് ഇതൊക്കെ കുരുമുളകും ഒറ്റയൊക്കെ റെഡിയാക്കി അങ്ങനെ നിവർത്തി കൊടുക്കും. ഇത് കണ്ടാ വൈകുന്നേരം ചാടിപ്പോന്നാന്ന് കരുതും. ആ രൂപത്തിലാ കൊണ്ടുപോയി കൊടുക്കും, അതിന് തകരാറൊന്നുമില്ല, നല്ല തന്നെ. അങ്ങനെ വലിയൊരു മത്സ്യ കൊട്ടയിലാക്കി അടിമയോട് പറ കൂടെയുള്ള ചെറുപ്പക്കാരനോട് പറഞ്ഞു, ഇതാ ഫഖത്ത് അൽ ഹൂത ഫ അഖ്ബിർനി, എപ്പോഴാണോ ഈ മത്സ്യം കാണാതെയാകുന്നത് എന്നോട് പറയണം. രണ്ടാളും പോയി, യാത്ര പോയി. അങ്ങനെ നീണ്ട യാത്ര, യാത്ര അങ്ങനെ പോയി. മജ്മഉൽ ബഹ്റൈൻ, പേർഷ്യൻ സമുദ്രവും റോം സമുദ്രവും സംഗമിക്കുന്ന പൗരസ്ത്യ ഭാഗത്തുള്ള ഒരു സമുദ്ര തീരം, അവിടെയാണ്, അവിടേക്കാണ് ഈ പോകുന്നത്, അവിടെയാണ് ആ പറഞ്ഞ അടിമയുള്ളത്. അവരങ്ങനെ നടന്നുപോയി, യാത്ര ചെയ്തു. ബഹുമാനപ്പെട്ട മൂസാ നബി അലൈഹിസ്സലാമും കൂടെയുള്ള ചെറുപ്പക്കാരനും അവിടെ എത്തിയപ്പോ അവര് അവിടെ ഒരു പാറക്കല്ലോ കണ്ടപ്പോ കുറച്ചു നേരം അവിടെ വിശ്രമിക്കാന്ന് കരുതി. വിശ്രമിക്കാന്ന് കരുതിയപ്പോൾ ആ മത്സ്യം, കുറച്ചു നേരം അവരവിടെ ഇങ്ങനെ കിടന്നുറങ്ങിയപ്പോ തൊട്ടടുത്തുള്ള സമുദ്രം, ആ സമുദ്രത്തിന്റെ പേര് ഐനുൽ ഹയാ എന്നാണ്. ഐനുൽ ഹയാത്ത് എന്ന് പറഞ്ഞാൽ അതിൽ നിന്ന് വെള്ളം കുടിച്ചാൽ മയ്യത്തായി പോയതിനൊക്കെ നല്ല ജീവൻ കിട്ടും. അങ്ങനെ തണുപ്പ് ഇങ്ങനെ കൂടിയിട്ട് അതിൽ നിന്ന് കുറച്ച് വെള്ളം ഇങ്ങനെ വന്ന് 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 ഈ മത്സ്യത്തിൽ വന്നു ചേർന്നു. രണ്ടുപേരും ഉറങ്ങായിരുന്നു. അങ്ങനെ ഈ മത്സ്യത്തിൽ മത്സ്യം ഒരു ഭാഗത്ത് വെച്ച് അങ്ങനെ ഉറങ്ങുമ്പോ അതിന് അല്ലാഹു തആല ആ സമുദ്രത്തിൽ നിന്ന് അടിച്ചു വീശുന്ന വെള്ളത്തിന്റെ തുള്ളികൾ കാരണം, തണുപ്പ് കാരണം ജീവൻ നൽകി. അത് അതിലേക്ക് വീണുപോയി, ജീവൻ വന്നിട്ട് അങ്ങോട്ട് ചാടി. ഇവ രണ്ടുപേരും യാത്രന്റെ ഇടയിൽ കുറച്ചതിൽ നിന്ന് എടുത്ത് തിന്നിട്ടുണ്ട്. അത് തഫ്സീറിലുണ്ട്, ഇമാം അബൂ സഊദ് റഹ്മത്തുള്ളാഹി അലൈഹിയുടെ തഫ്സീറിൽ കാണാം. ഫഖദ് കാന അകലാമിൻ, രണ്ടുപേരും ആ മത്സ്യത്തിൽ നിന്ന് കുറച്ച് തിന്നിട്ടുണ്ട്. ബാക്കിയാണത്, ബാക്കിയായിക്കോട്ടെ, ബാക്കിയുള്ള ഹയാത്ത് കൊടുക്കാൻ അല്ല കഴിവുണ്ടല്ലോ. അരക്കുന്ന ഈപ്പൊട്ട് പോയാലും ഹയാത്തുള്ള ആൾക്കാരില്ലേ, എത്ര ഉണ്ട്, എങ്ങനെയുണ്ട് ഹയാത്തുള്ളതൊക്കെ ഉണ്ട്. പൗതി പോയി നിന്നിട്ട് ഹയാത്ത് ഒറ്റക്കോട്ട് പോകുന്നില്ല. അങ്ങനെ അതിൽ ആ വെള്ളത്തിലേക്ക് അത് ചാടി. ബഹുമാനപ്പെട്ട യൂഷ എന്ന് പറയുന്ന മഹാൻ ഉണർന്ന ശേഷമാണ് സത്യത്തിൽ ഇതിന്റെ ചാട്ടം ഉണ്ടായത്. ചാടിയത് കണ്ടിട്ടുണ്ട്, ചാടിപ്പോയ രൂപവും കണ്ടിട്ടുണ്ട്,
മറ്റൊരഭിപ്രായ പ്രകാരം കലീമുല്ലാഹി മൂസ അലൈഹിസ്സലാം ആ ജലത്തിൽ നിന്ന് ആ വെള്ളത്തിൽ നിന്ന് ഉതുവെടുത്തപ്പോൾ കയ്യിൽ നിന്ന് വെള്ളം ഉറ്റി വീണിട്ട് ആ ഉറ്റിയ വെള്ളം കൊണ്ടാണ് മൂസാ നബി അലൈഹിസ്സലാം ഒന്ന് അങ്ങോട്ട് തിരിഞ്ഞപ്പോൾ ഇപ്പുറത്തേക്ക് ഇങ്ങോട്ട് ചാടി. അങ്ങനെ ഫത്തഖദ സബീലഹു ഫിൽ ബഹരി സറബ, മൂസാ നബി അലൈഹിസ്സലാമിന്റെയും ഖളിർ അലൈഹിസ്സലാമിന്റെയും ഒരു മുഅ്ജിസത്തി എന്നോണം അല്ലാഹു തആല ആ മത്സ്യം പോയ റൂട്ട് സറബൻ ഒരു പഴുതാക്കിയിട്ട് അങ്ങനെ നിലനിർത്തി. വെള്ളം അങ്ങോട്ട് പ്രവേശിക്കാത്ത സമുദ്രത്തിന്റെ നടുവിൽ ഒരു മത്സ്യം പോയാൽ എത്ര അതിന്റെ വ്യാസം അനുസരിച്ച് ഒരു മാളം. അംസക്കല്ലാഹു അസ്സ വജല്ല ജറിയത്തൽ മാഇ അലൽ ഹൂത് ഫസാറ കത്വാഖി അലൈ മുജ്സത ലി മൂസ ഔലിൽ ഖലിർ അലൈഹിമസ്സലാം. അവർക്കുള്ള അമാനുഷിക സിദ്ധി എന്നോണം വെള്ളം കൂടാതെ ഓളം അല്ലാഹു തടഞ്ഞു വെച്ചു. വല്ലാത്തൊരു സംഭവമായിരുന്നു ആ പോയത്. അങ്ങനെ അവര് പിന്നെ അവിടെ നിന്നെണീറ്റു, ഉറക്കൊക്കെ കഴിഞ്ഞ് യാത്രന്റെ ഒരു ക്ഷീണൊക്കെ മാറ്റി അവർ പുറപ്പെട്ടു. ഭക്ഷണം വേണമെന്നുള്ള ഭക്ഷണം എവിടെ? മൂസാ നബി അലൈഹിസ്സലാം കാര്യമായിട്ട് മറ്റേ വിഷയം പറഞ്ഞല്ലോ, ഇത് മത്സ്യം പോകുമ്പോ പറയണം. അപ്പൊ പിന്നെ അത് ശ്രദ്ധിക്കാതെ ഈ കാണാൻ പോകുന്ന അടിമയെയും തിരഞ്ഞ് അങ്ങനെ പോവാണ്. അപ്പോ ശ്രദ്ധ അങ്ങോട്ടാണ്. മൂസാ നബി അലൈഹിസ്സലാമിന്റെ മൈൻഡ് മുഴുവനും അള്ളാഹുവിനോട് ചോദിച്ച അടിമയെ തിരയുന്നതിലാണ്. മറ്റേത് യൂഷ എന്നവരെ ഏൽപ്പിച്ചതല്ലേ, അത് ആവശ്യം ഉണ്ടാകുമ്പോ ചോദിക്കാൻ നേരം. അപ്പോഴാണ് പറഞ്ഞത്, യാത്രയിൽ വല്ലാത്ത വിഷമുണ്ട്, ക്ഷീണുണ്ട്, വിശപ്പുണ്ട് എന്ന് പറഞ്ഞപ്പോ നമ്മൾ ആ പക്കല്ലിന്റെ അടുത്ത് ഉറങ്ങുമ്പോ അവിടെ നിന്ന് ആ മത്സ്യം നഷ്ടപ്പെട്ടിട്ടുണ്ട്, അത് പോയിട്ടുണ്ട്. ഫൈനി നസീതുൽ ഹൂത്, മത്സ്യം ഞാൻ അവിടെ മറന്നുപോയി. അള്ളാഹു സുബ്ഹാനഹു വ തആല പറയുന്നു, നസിയാ ഹൂതഹുമാ എന്ന് നേരത്തെ പറഞ്ഞല്ലോ ആയത്തിൽ, രണ്ടുപേരും അവരുടെ മത്സ്യത്തെ മറന്നു. അഥവാ മൂസാ നബി അലൈഹിസ്സലാം അത് ചോദിക്കാനും വിട്ടുപോയി, ഉണർത്താൻ ഈ ചെറുപ്പക്കാരനും മറന്നുപോയി. ആ നിലക്കാണ് രണ്ടുപേരും മറന്നു എന്ന് പറഞ്ഞത്. മൂസാ നബി അലൈഹിസ്സലാം അത് ആവശ്യം ഉണ്ടാവുമ്പോ ചോദിക്കാന്ന് കരുതി. ഇടക്കിടക്ക് അങ്ങനെ ചോദിച്ചാൽ, അവിടെ നിന്ന് ചോദിച്ചാൽ പിന്നെ മുന്നോട്ട് പോകേണ്ട ആവശ്യമില്ല. യാത്ര പുറപ്പെട്ടിട്ട് തിരിച്ചിങ്ങോട്ട് മടങ്ങാൻ പാടില്ല എന്നൊക്കെ ചില ആൾക്കാർക്ക് അങ്ങനെ ഒരു കാഴ്ചപ്പാടുണ്ട്. ശരിയൊന്നുമല്ല. മുറാദ് ഹാസിലാകണമെങ്കിൽ ചിലപ്പം തിരിച്ചു വരേണ്ടി വരും. ടോർച്ച് മറന്നു വെച്ചാണ് തിരിച്ചു പറയാ പോലെ, അല്ലെങ്കിൽ ഇഷായനേശം വരുമ്പോ കണ്ണാണല്ലോ അതന്നെ. അപ്പൊ ഒരു കാര്യം മറന്നത് കൊണ്ട് തിരിച്ചു വരുന്നതിന് കുഴപ്പമൊന്നുമില്ല. ചില ആൾക്കാർ അങ്ങനെ പോരേ, നിങ്ങൾ ഇറങ്ങിയില്ലേ, ഇനി ഞങ്ങട്ട് എന്താ പോണീന്, അവിടെ എന്തോ മതി. അവിടെയാണ് നമ്മൾ അന്വേഷിക്കുന്ന വ്യക്തി ഉള്ളത്. ആ മത്സ്യം അവിടെ ഉണ്ടല്ലേ, അവിടുന്ന് പോയില്ലേ, എന്നാ നമ്മൾ തിരിച്ചു പോവാ. തിരിച്ചു മടങ്ങി. അപ്പോ ഇവരിവിടുന്ന് തിരിച്ചങ്ങോട്ട് എത്ര യാത്ര പോയി? ഖുർആൻ പണ്ഡിതന്മാര് പറയുന്നു, ഒരു രാവും പകലും യാത്ര പോയിട്ടുണ്ട്. പിന്നെയും ആ മത്സ്യം ചാടിയേടത്തുനിന്ന് പിന്നെയും 24 മണിക്കൂർ അവർ യാത്ര പോയിട്ടുണ്ട്. അപ്പോൾ തിരിച്ചിങ്ങോട്ട് വീണ്ടും വന്നു. ആ പാറക്കല്ല് എവിടെയാണെന്ന് അന്വേഷിച്ച് അടയാളം പിടിച്ചവർ വന്നു. അവിടെ നമ്മുടെ അടിമകളിൽ നിന്ന് ഒരു അടിമയെ എത്തിച്ചു. അള്ളാഹു ആ പറഞ്ഞത് വലിയ മഹത്വമുള്ളൊരു വാക്കാണ്. നമ്മുടെ അടിമകളിൽ നിന്നൊരു അടിമയെ എത്തിച്ചു. അള്ളാഹു തആല തീർപ്പ് കൽപ്പിച്ച് പറഞ്ഞില്ലേ അള്ളാഹുവിന്റെ അടിമയാണെന്ന്? വലിയ മഹത്വമുള്ളൊരു വിഷയമാണത്. ഖളിർ അലൈഹിസ്സലാമാണല്ലോ അത്. ഖളിർ അലൈഹിസ്സലാമിന്റെ ശരിക്കുള്ള പേര് ബല്ല എന്നാണ്, ബല്ല ബിൻ മൽക്കാൻ എന്നാണ് ഒറിജിനൽ പേര്. ഖളിർ എന്നത് ആളുകളൊക്കെ അറിയുന്നൊരു പേരാണ്, രണ്ടു പേരുണ്ട്, ആളുകളൊക്കെ വിളിക്കുന്നൊരു പേരാണ് ഖളിർ എന്ന്. ഖളിർ എന്ന് വിളിക്കാൻ കാരണം, ഏത് ഉണക്കപ്പുല്ലിൽ പരിസരത്തുള്ള ഇടത്ത് പോയി ഇരുന്നാലും അത് പച്ചപ്പായി മാറും, അല്ലെങ്കിലോ പച്ച പുതപ്പ് പുതച്ചായിരുന്നു ഉറങ്ങിയിരുന്നത്. സാധാരണ അങ്ങനെയാണ് ഉറങ്ങാറും ഉള്ളത്. അതുകൊണ്ട് വിളിച്ചതാണെന്ന് മഹാന്മാരായ പണ്ഡിതന്മാര് പറയുന്നു. ആത്തൈനാഹു റഹ്മത്തം മിൻ ഇന്ദിനാ,
നമ്മൾ പ്രത്യേക റഹ്മത്ത് നൽകിയിട്ടുണ്ട്. ഈ റഹ്മത്ത് എന്ന് വിശദീകരിച്ചുകൊണ്ടാ പറഞ്ഞത്, ആ റഹ്മത്തിന്റെ അർത്ഥം അത് വഹയും നുബുവത്തുമാണ്. അത് വെച്ചിട്ടാണ് മഹാനവർകൾ ഹദർ അലിഹിസലാം നബിയാണെന്ന് പണ്ഡിതന്മാര് പറയുന്നത്. നമ്മൾ പ്രത്യേക തരം അറിവ് നൽകിയിട്ടുണ്ട്. സഹോദരങ്ങളെ, എന്താണ് ആ അറിവ്? അതൊരു സാധാരണ അറിവാണോ? വഹുവ ഇൽമുൽ ഗുയൂബ്, അദൃശ്യജ്ഞാനമാണ് ആ പറഞ്ഞത്. ഇൽമുൽ ബാത്തിൻ, ഇൽമുൽ ബാത്തിൻ, ബാത്തിൻ അറിയാനുള്ള അറിവ്. ബഹുമാനപ്പെട്ട മൂസാ നബി അലൈഹിസ്സലാമിനും ഇൽമുണ്ട്. അങ്ങനെ രണ്ടുപേരും അവിടെ എത്തി സംഗമിച്ചപ്പോൾ മൂസാ നബി അലൈഹിസ്സലാം ഈ പച്ച പുതപ്പ് പുതച്ച് ഉറങ്ങുന്ന ആളെയാ കണ്ടത്. സലാം പറഞ്ഞു. സലാം പറഞ്ഞപ്പോ ഹദർ അലൈഹിസ്സലാം പുതപ്പിന്റെ ഉള്ളിൽ നിന്ന് അന്നാ ബി അർളി അസ്സലാം, ആരാണ് ഈ ഭൂമിയിൽ വന്ന് സലാം പറയുന്നത്, ഇവിടെ ആരും വരാൻ സാധ്യതയില്ലാത്ത സ്ഥലമാണല്ലോ, പുതപ്പ് മുഖത്തു നിന്ന് നീക്കിയപ്പോൾ അതെ, വഅലൈക്കും അസ്സലാം യാ നബിയ ബനീ ഇസ്രായീൽ, ബനു ഇസ്രായീലിലേക്ക് അല്ലാഹു അയച്ച നബിയെ, നിങ്ങളെ സലാം അടക്കുന്നു. സലാം തിരിച്ചു പറഞ്ഞപ്പോ മൂസാ നബി അലൈഹിസ്സലാം ചോദിച്ചു, ഞാൻ ബനു ഇസ്രായേലിലേക്ക് വന്ന നബിയാണെന്ന് ആരാ നിങ്ങൾക്ക് അറിയിച്ചു തന്നത്? ഇങ്ങോട്ട് നിങ്ങളോട് വരാൻ വേണ്ടി പറഞ്ഞവനില്ലേ, അവനാണ് എനിക്ക് അറിയിച്ചു തന്നത് നിങ്ങൾ ബനു ഇസ്രായേലിലെ നബിയാണെന്ന്. ആ അറിവ് വെച്ചാണ് ഞാൻ പറഞ്ഞത്, ഞാൻ നിങ്ങളെ കൂടെ പോരട്ടെയോ. അവിടെ ഇരുന്ന് കുറെ നേരം സംസാരിച്ചു. സംസാരിച്ചപ്പോൾ ഒരു പക്ഷി വന്ന് ആ സമുദ്രത്തിൽ നിന്ന് വെള്ളം കൊത്തിയെടുത്തു. അപ്പൊ ഹദർ അലൈഹിസ്സലാം പറഞ്ഞു, കണ്ടില്ലേ, മൂസാ നബിയോട് പറഞ്ഞു, കണ്ടോ, നിങ്ങൾ ആ പക്ഷിയെ കണ്ടോ, എത്ര വെള്ളം ഇപ്പോ അത് കൊത്തിയെടുത്തിട്ട് ഈ സമുദ്രത്തിൽ നിന്ന് എത്ര കുറഞ്ഞു. ആ പക്ഷി വെള്ളം കൊത്തിയെടുത്തിട്ട് ഈ സമുദ്രത്തിൽ നിന്ന് എത്രയാ കുറഞ്ഞത്? മാ നഖസ മിൻ ഇൽമീ വ ഇൽമിക മിൻ ഇൽമില്ലാഹി ഇല്ലാ കമിസ്ലി ഹാദൽ ഉസ്ഫൂർ മിൻ ഹാദൽ ബഹരി, ഈ സമുദ്രത്തിൽ നിന്ന് ഈ കിളി വെള്ളം കൊത്തിയെടുത്തിട്ട് ഒരു കുറവും കാണുന്നില്ലല്ലോ. എന്നാ മൂസാ നബിയേ, അല്ലാഹുവിന്റെ ഇൽമിലേക്ക് നമ്മളെ ഇൽമ് ചേർത്തി നോക്കുമ്പോ അല്ലാഹുവിന്റെ ഇൽമിൽ നിന്ന് നമ്മളെ ഇൽമ്, നമ്മളെ ഇൽമ് അല്ലാഹു തന്ന ഇൽമല്ലേ, ഒന്നും അല്ലാഹുക്ക് കുറവില്ല, അല്ലാഹുവിന്റെ ഇൽമ് വലിയ ഇൽമാണ്. മൂസാ നബി അലൈഹിസ്സലാം അവിടെ ഹദർ അലൈഹിസ്സലാമിന്റെ കൂടെ പോകാൻ വേണ്ടി തീരുമാനിക്കുന്നു. സഹോദരന്മാരെ, ഹദർ അലൈഹിസ്സലാമിനെ പറ്റി പറയുന്നിടത്ത് മഹാന്മാരായ പണ്ഡിതന്മാർ വിശദീകരിക്കുന്നുണ്ട്, ഹദർ അലൈഹിസ്സലാം ജീവിച്ചിരിക്കുന്ന നബിയാണ്, ജീവിച്ചിരിക്കുന്ന നബിയാണ് എന്നതിൽ പക്ഷാന്തരമുണ്ട്. ഹദീസ് പണ്ഡിതന്മാരിൽ കുറെ പണ്ഡിതന്മാര് ഹദർ അലൈഹിസ്സലാം ജീവിച്ചിരിക്കുന്നില്ല എന്ന് പറയുന്നുണ്ട്, അതിന് തെളിവും പറയുന്നുണ്ട്, ജീവിച്ചിരിക്കുന്നുണ്ട് എന്നും മഹാന്മാരായ പണ്ഡിതന്മാർ രേഖപ്പെടുത്തിയിട്ടുണ്ട്. ഹയ്യാനി ഫിൽ അർളി ഖദിറും വ ഇല്യാസു, ഭൂമിയിൽ രണ്ട് നബിമാർ ഹയാത്തിലുണ്ട്, ഒന്ന് ഹദർ അലൈഹിസ്സലാമാണ്, മറ്റൊന്ന് ഇല്യാസ് അലൈഹിസ്സലാമാണ്. തബൂക്ക് യുദ്ധത്തിൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം നിങ്ങൾ പോയപ്പോൾ ഒരു മലയുടെ മുകളിൽ നിന്ന് ദിക്ര് ചൊല്ലുന്ന ശബ്ദം കേട്ടപ്പോ അനസ് റളിയല്ലാഹുവിനോട് പറഞ്ഞു, അനസേ, ആ മലയുടെ മുകളിലേക്കൊന്ന് കയറി നോക്കണം, അവിടെ ആരാണെന്ന്. അനസ് റളിയല്ലാഹുവിന് പോയി നോക്കുമ്പോ സലാം പറഞ്ഞു. നിങ്ങൾ അല്ലാഹുവിന്റെ റസൂലിന്റെ ദൂതനാണോ എന്ന് ചോദിച്ചു. അതെ. നിങ്ങൾ പറയണം ഇല്യാസ് നബി അലൈഹിസ്സലാം എന്ന നബി ഇവിടെയുണ്ട്, നബി തങ്ങളോട് കാണാൻ, തങ്ങളെ കാണാൻ വേണ്ടിയാണ് ഇങ്ങോട്ട് എത്തിയത്. ഹബീബ് സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ അങ്ങോട്ട് ചെന്നു, ഇല്യാസ് നബി അലൈഹിസ്സലാമുമായി സംഗമിച്ചു. അങ്ങനെ അല്ലാഹു തആല അവർക്ക് ഭക്ഷണം ഇറക്കി കൊടുത്തു, അവരതിൽ നിന്ന് ഭക്ഷിച്ചു എന്ന് ഇസ്മായിൽ ഹഖി റഹ്മത്തുള്ളാഹി അലൈഹി ഇത് വിശദീകരിച്ചപ്പോൾ അവിടുത്തെ റൂഹുൽ ബയാനിൽ കൊണ്ടുവന്നിട്ടുണ്ട് ആ ചരിത്രം, ഇല്യാസ് നബി അലൈഹിസ്സലാം ഹയാത്തിലുണ്ട് എന്ന്. ഹദർ അലൈഹിസ്സലാം മഹാനവർകൾ രാജാവിന്റെ മോനാണ്, ബാപ്പ വലിയ രാജാവായിരുന്നു.
ഭരണം ഏൽപ്പിക്കുമെന്ന് കണ്ടപ്പോ നാട് വിട്ടുപോയി. ഭരണം കിട്ടാതെ ബാപ്പാരെ കൊന്ന കുറെ ആൾക്കാരുണ്ട്, അതിലൊന്നുമല്ല. ഭരണം കിട്ടണം എന്ന് വിചാരിച്ച് ബാപ്പാനെ കൊന്നു കിസ്റയുടെ മകൻ. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ അയച്ച കത്ത് വായിച്ചു നോക്കാൻ പോലും മനസ്സ് കാണിക്കാതെ പിച്ചി ചീന്തി കൊട്ടയിലേക്ക് വലിച്ചെറിഞ്ഞ ആളാണ് കിസ്റ. ഹബീബ് സല്ലല്ലാഹു അലൈഹി വസല്ലം റസ്സഖല്ലാഹു കിസ്റ, കിസ്റ രാജാവിനെ അല്ലാഹു തആല തുന്നം ഭിന്നമാക്കും. കത്തുമായി ചെന്ന സ്വഹാബി അറസ്റ്റ് ചെയ്തു. ഹിറക്കിൽ ചക്രവർത്തി അങ്ങനെയല്ല, ആ കത്ത് വായിച്ചു, തങ്ങളെപ്പറ്റി വിശദമായ അന്വേഷണം നടത്തി. കച്ചവടത്തിന് വന്ന അബു സുഫിയാനെ വിളിച്ച് സുദീർഘമായി സംവദിച്ചു. മുക്കൗക്കിസ് രാജാവ് കത്ത് സ്വീകരിച്ചു, തങ്ങളിലേക്ക് പ്രസന്റേഷൻ കൊടുത്തയച്ചു. കിസ്റ അങ്ങനെയല്ല ചെയ്തത്, കിസ്റ അത് വലിച്ചു കീറി. അതുകൊണ്ട് തന്നെ കിസ്റയെ മകനും വലിച്ചു കീറി. മകനോട് ചില ആൾക്കാർ പറഞ്ഞു, ഭരണം കിട്ടണമെങ്കിൽ വാപ്പാനെ കൊന്നോളിയെന്ന്. ബാപ്പ ഖലീഫയായി നിശ്ചയിക്കുമെന്ന് കണ്ടപ്പോ ഹദർ അലൈഹിസ്സലാം ഓടിപ്പോയി. മഹാനവർകൾ ജസീറത്തുൽ അറബിൽ ആർക്കും പിടുത്തം കിട്ടാതെ അങ്ങനെ ജീവിച്ചു കുറെ കാലം. മാതാവ് പ്രസവിച്ചത് തന്നെ ഒരു മാളത്തിലാണ്. മാളത്തിൽ പ്രസവിച്ച് അവിടെ ഉപേക്ഷിച്ചു പോന്നപ്പോ എല്ലാ ദിവസവും ഒരു ആട് ബഹുമാനപ്പെട്ട ഹദർ അലൈഹിസ്സലാമിന് പാലൂട്ടുന്നു. അങ്ങനെ ആ കുട്ടിയെ ആ നാട്ടിലെ ഒരാൾ സ്വീകരിച്ചു. അങ്ങനെ ആ കുട്ടി യുവാവായി വളർന്നപ്പോ രാജാവ് ആ കുട്ടിയെ ആവശ്യപ്പെട്ടു ഒരു എഴുത്തുകാരനായിട്ട്. അങ്ങനെ ഈ കുട്ടി നല്ല എഴുതാനറിയുന്ന വായിക്കാനറിയുന്ന ഒരുപാട് ഗ്രന്ഥങ്ങൾ ഇബ്രാഹിം നബി അലൈഹിസ്സലാമിനും ശീശി നബിക്കും അല്ലാഹു ഇറക്കിക്കൊടുത്ത ഗ്രന്ഥങ്ങളൊക്കെ നന്നായി പഠിച്ച കുട്ടിയായി വളർന്നു വന്നു. കുറച്ചങ്ങെത്തിയപ്പോഴാണ് ഇത് തന്റെ മോനാണെന്ന് രാജാവിന് മനസ്സിലായത്. തിരിച്ചറിഞ്ഞപ്പോ മകനാണെന്ന സന്തോഷം കൊണ്ട് അണച്ചുകൂട്ടി പിടിച്ചു. അധികാരം ഏൽപ്പിക്കാൻ വേണ്ടി ശ്രമിച്ചപ്പോ ദുനിയാവിലുള്ള ത്യാഗം മുന്നോട്ട് വെച്ച് ബഹുമാനപ്പെട്ട ഹദർ അലൈഹിസ്സലാം അവിടുന്ന് ഓടിപ്പോയി. പിന്നീട് പല സന്ദർഭങ്ങളിലും ഹദർ അലൈഹിസ്സലാം വെളിവായിട്ടുണ്ട്. അഷ്റഫുൽ ഖൽഖ് സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ അടുത്ത് വെളിവായിട്ടുണ്ട്. അങ്ങനെ കാണാം. അതുപോലെ തന്നെ തങ്ങളെ തങ്ങൾ വഫാത്തായ സന്ദർഭം കഫൻ ചെയ്ത് അവിടെ തങ്ങളെ കുളിപ്പിക്കാൻ വേണ്ടി ഒരുങ്ങിക്കൊണ്ടിരിക്കുമ്പോ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളെ കിടത്തിയ റൂമിൽ അസ്സലാമു അലൈക്കും യാ അഹ്ലൽ ബൈത്ത് എന്ന ആമുഖത്തോടെ ഒരാൾ സംസാരിക്കുകയാണ്, സ്വഹാബത്തിനെ സമാധാനിപ്പിക്കുകയാണ്. ഇന്ന ഫില്ലാഹി ഖലഫൻ മിൻ കുല്ലി ഹാലിക്ക്, അല്ലാഹു സുബ്ഹാനഹു വ തആല വല്ല നട്ടവും തന്നാൽ പകരവും അല്ലാഹു തആല തരും. ഏത് പ്രതിസന്ധിയിലും അല്ലാഹു തആല സമാധാനം തരും. അതുകൊണ്ട് ഫാലിക്കും ബിസ്വബർ, നിങ്ങൾ ക്ഷമണേ. പിന്നെ സ്വഹാബത്തിന് വേണ്ടി പ്രാർത്ഥിച്ചു കൊടുത്തു. അതേ സ്വഹാബത്ത് ആരാണെന്ന് പ്രത്യേകം തിരിച്ചറിയുന്നില്ല. വീട്ടുകാരും വീട്ടിന്റെ ഉള്ളിലുള്ള സ്വഹാബിമാരും അറിയുന്നുണ്ട്. പലരും ചോദിച്ചപ്പോൾ പിന്നീട് അവിടെയുള്ള മഹത്തുക്കൾ പറഞ്ഞിട്ടുണ്ട്, അത് ഹദർ അലൈഹിസ്സലാമാണ്. ചില ഗ്രന്ഥങ്ങളിൽ കാണാം ഹദർ അലൈഹിസ്സലാം ബഹുമാനപ്പെട്ട അലി ഇബ്നു അബി ത്വാലിബ് റളിയല്ലാഹു അൻഹുവിനെ എല്ലാ നിസ്കാരത്തിന്റെ ഉടനെയും ചൊല്ലാൻ ഒരു പ്രത്യേക പ്രാർത്ഥന പഠിപ്പിച്ചു കൊടുത്തു എന്ന് കാണാം. ഹദർ അലൈഹിസ്സലാം ഇന്നും ഹയാത്തിലുണ്ടെന്ന് പണ്ഡിതന്മാർ പറയുന്നുണ്ട്. ആ ഹദർ അലൈഹിസ്സലാം ആണ് ദജ്ജാല് വന്നാൽ ഒരാളെ പിടിച്ച് രണ്ട് പൊളിയാക്കി രണ്ട് ഭാഗത്തേക്ക് വീശിക്കളയുമല്ലോ, രണ്ടാമത്തൊരാളെ മേൽ വാള് വെക്കാൻ ദജ്ജാലിന് കഴിയില്ലല്ലോ. ആ ആള് ദജ്ജാല് വാള് വെക്കുന്ന ആള് ഹദർ അലൈഹിസ്സലാം ആണെന്ന് ഒരുപാട് പണ്ഡിതന്മാര് രേഖപ്പെടുത്തിയിട്ടുണ്ട്. ഇരിക്കട്ടെ സഹോദരങ്ങളെ, ആ ചരിത്രം സുദീർഘമാണ്. ഞാൻ ചെറിയൊരു വിവരണത്തിന് വേണ്ടി പറഞ്ഞതാണ്. ഹദർ അലൈഹിസ്സലാം വലിയ ധർമ്മിഷ്ഠനാണ്. അള്ളാഹുവിന്റെ വജിഹ് വിചാരിച്ച് ആരെന്ത് ചോദിച്ചാലും കൊടുക്കും. അള്ളാഹിന്റെ വജിഹ് വിചാരിച്ച് ചോദിച്ചാൽ കൊടുക്കണം എന്നാണ്. അള്ളാഹു തആലാനെ വിചാരിച്ച് നിങ്ങൾ വല്ലതും തരിയെന്ന് പറഞ്ഞാൽ കൊടുക്കണം എന്നാണ്.
കൊടുക്കാതിരുന്നാൽ അതിന്റെ ഭവിഷ്യത്ത് അനുഭവിക്കേണ്ടി വരുന്നു. അപ്പൊ ചോദിക്കേണ്ട രൂപം എങ്ങനെയാണെന്ന് മനസ്സിലായില്ലേ? ഒരാളോട് ചോദിച്ചിട്ട് കിട്ടേണ്ട രൂപം എങ്ങനെയാന്ന് മനസ്സിലായില്ലേ? ആ അത് മനസ്സിലായിക്കോളെ. അങ്ങനെ ഒരാൾ ഒരു ദിവസം ഖദർ അലൈഹിസ്സലാമിനോട് വന്നിട്ട് പറഞ്ഞു, അള്ളാന്റെ വജീ വിചാരിച്ച് വല്ലതും തരണം. അപ്പൊ ഖദർ അലൈഹിസ്സലാം പറഞ്ഞു, ഒന്നും തരാനില്ല, നിങ്ങൾ ഇന്നെ ഒരടിമയായിട്ട് ചന്തയെ കൊണ്ടേ വിറ്റൂല. ഒന്നും തരാൻ കഴിയില്ല, ഇങ്ങനെ ചോദിച്ചിട്ടൊന്നും തന്നില്ലെങ്കിൽ അതും മോശമല്ലേ, എന്നെ ഒരടിമയാക്കി സ്വീകരിച്ച് നിങ്ങൾ കൊണ്ടേ വിറ്റ് കിട്ടുന്ന വശം വാങ്ങിക്കൂടി. ഇങ്ങനെ കൊണ്ടേ വിറ്റു, ചന്തയിൽ കൊണ്ടേറ്റു, അടിമ ചന്തയിൽ കൊണ്ടേ വിറ്റു, അയാള് പൈസ വാങ്ങി അയാള് പോയി. വേറൊരാള് വന്ന് ഈ അടിമയെ വിലക്ക് വാങ്ങി 400 ദിർഹമിന്. അറിയില്ലല്ലോ, അങ്ങനെ അയാള് കൊണ്ടുപോയി വീട്ടിൽ കൊണ്ടുപോയിട്ട് അയാള് രാവിലെ വീട്ടിൽ നിന്ന് പോകുമ്പോ പറഞ്ഞു, ഇവിടെ ഒരു പണിയുണ്ട്, ആ പണി നിങ്ങൾ എടുക്കണം. എന്താ പണി? അവിടുന്ന് അങ്ങോട്ട് ഇതുവരെ മതില് കെട്ടാനുണ്ട്, പക്ഷെ ഇന്ന് ഇത്ര കെട്ടിയാൽ മതി. അടയാളം പറഞ്ഞു. വൈകുന്നേരം അയാൾ വന്ന് നോക്കുമ്പോ മതിൽ നിർമ്മാണം ഫുള്ള് കഴിഞ്ഞിട്ടുണ്ട്. അയാളും കിടന്നു മതില്, ഈ അടിമന്റെ മുഖത്തേക്ക് നോക്കി, അടിമ ഇങ്ങനെ നോക്കി, ധാര കെട്ടി, ഞാൻ തന്നെ കെട്ടിയത്, ഇത്രയും ഫുള്ള് ഞാൻ തന്നെ കെട്ടിയത്. സുബ്ഹാനല്ലാഹ്, അതെ ഞാൻ തന്നെ കെട്ടിയത്. നബിമാർക്കാണല്ലോ എത്ര വേഗത്തിൽ നിർമ്മിക്കാൻ കഴിയ, നിങ്ങൾ നബിയാ, ഞാൻ അല്ലാഹുവിന്റെ ഒരു അടിമയാണ്, ഞാൻ നിങ്ങളെ വീട്ടിലൊരു അടിമയല്ലേ, ആ അടിമ. പിന്നെ വേറൊരു ദിവസം ഒരു പണി ഏൽപ്പിച്ചു, അയാള് കുറെ ദൂരത്തേക്ക് പോകാതെ നോക്കി നിന്നു, എങ്ങനെയാണ് ഇത് പണി. അപ്പൊ സുബ്ഹാനല്ലാഹ്, അയാൾക്ക് മനസ്സിലായി ഇത് കാര്യപ്പെട്ട ഒരാൾ തന്നെയാണോ. കാരണം പെട്ടെന്ന് കല്ലെടുത്ത് വെക്കുമ്പോഴേക്ക് അതിന്റെ ലെവല് പൂർത്തിയായി. കല്ലെടുത്ത് വെച്ചാൽ എത്ര വട്ടം മേടണം അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ, പിന്നെ എന്നെ മേലെ വെച്ചാൽ ചിലപ്പോൾ ഒന്നുകൂടി ഇറക്കി വെച്ചിട്ട് പിന്നെ മേലെ വെക്കേണ്ടി വരും, ചിലപ്പോൾ നോക്കുന്നാക്കി പിരാൻ തോന്നും, എടുക്കുന്നാക്കി അതിലേറെ പിരാൻ തോന്നും. എന്നാലും നിർമ്മാണം തീരട്ടെ എന്ന് കരുതിയിട്ട് അതെങ്ങനെ ഭംഗിയാക്കി ഒരു നൂല് പിടിച്ച് അപ്പുറത്തേക്കും 4 ഭാഗത്തേക്കും കളന്നു നോക്കും, അതൊന്ന് സെറ്റപ്പ് ആകാൻ വേണ്ടി. ഇത് കല്ലെടുത്ത് വെക്കുമ്പോഴേക്ക് പണി തീരുകയാണ്. അടുത്ത കല്ല് ജോയിന്റ് ആകാൻ പെട്ടെന്ന്, മേടാനും തിരിയാനും അളക്കാനൊന്നുമില്ല. ദൂരത്തുനിന്ന് നോക്കുന്ന ആ യജമാനന് മനസ്സിലായി ഇത് തീർത്തും അസാധാരണ മനുഷ്യനാണ്. അങ്ങനെ രാത്രി വീക്ഷിച്ചപ്പോൾ ഇബാദത്തിലാണ്, ഉറക്കം കുറഞ്ഞ സമയം മാത്രമാണ്. അപ്പോൾ പറഞ്ഞു, നിങ്ങൾ എന്നോട് സത്യം തുറന്നു പറയണം, നിങ്ങളെ ഡീറ്റെയിൽസുകളൊക്കെ എന്നെ മുന്നിൽ വ്യക്തമാക്കണേ. അപ്പയാണ് പറയുന്നത്, ഞാൻ എങ്ങനെ പറഞ്ഞാൽ നിങ്ങൾ എന്നെ കൊണ്ടൊന്നും നിർബന്ധിപ്പിക്കരുത്, നിങ്ങൾ എന്നെ കൊണ്ടൊരു വിഷയവും നിർബന്ധിപ്പിക്കരുത്, അല്ല നിങ്ങൾ പറയണം, നിങ്ങൾക്ക് എന്ത് വേണോ ഞാൻ തരാം, സ്വർണത്തിന്റെ ഒരു കൊട്ടാരം നിർമ്മിച്ചു തരാം. വേണ്ട വേണ്ട, നിങ്ങൾ എനിക്ക് തന്ന ഈ ഒരു റൂമില്ലേ, ഒറ്റ റൂം, കിടക്കാനും നിസ്കരിക്കാനും വേണ്ടത് ചെയ്യാനും തന്ന റൂമില്ലേ, അത് മാത്രമേ എനിക്ക് തരാവൂ, വേറെ ഒന്നും തരരുത്. പഴയകാല ചരിത്രം പറഞ്ഞപ്പോൾ ബല്ലബിൻ മൽക്കാനാണെന്ന് പറഞ്ഞപ്പോഴേക്ക് ആ സയ്യിദ് വല്ലാതെ പരിഭ്രമിച്ചുപോയി, കൈപിടിച്ചിട്ട് പൊരുത്തം ചോദിച്ചു, നിങ്ങൾ എന്നോടൊരു വിഷമവും ചെയ്തിട്ടില്ല, അള്ളാഹന്റെ വജീഹ് വിചാരിച്ച് വല്ലതും തരണം എന്ന് എന്നോടൊരാൾ പറഞ്ഞപ്പോ കീശയിൽ ഒന്നും കൊടുക്കാനില്ലാത്തത് കൊണ്ട് എന്നെ വിൽക്കാൻ വേണ്ടി അടിമയാക്കി ഞാൻ നിന്നു കൊടുത്തു, അയാൾ എന്നെ വിറ്റതാണ്, ഞാൻ അടിമയാണ്, ശരിയാണ്, ഞാൻ അള്ളാഹന്റെ അടിമയാണ്. അങ്ങനെ അയാൾ എന്നെ കൊണ്ടുപോയി വിറ്റു, അള്ളാഹന്റെ അടിമയാ എന്നെ വിറ്റിട്ട് അയാൾക്ക് ലാഭം കിട്ടി, അങ്ങനെ നിങ്ങളാണ് പിന്നെ എന്നെ വാങ്ങിയത്, നിങ്ങളെ ഞാൻ മോചിപ്പിക്കുന്നു, പക്ഷേ നിങ്ങൾ ഇവിടെ തന്നെ നിൽക്കണം, എന്റെ മകളെ നിങ്ങൾ കല്യാണം കഴിക്കണം, എനിക്കിഷ്ടം പോലെ സ്വത്തുണ്ട്, വേണ്ടതു തരാം, ദയവ് ചെയ്ത് നിങ്ങൾ എന്നോടത് പറയരുത്, ആ അഭ്യർത്ഥന മാത്രം കേൾക്കാൻ എന്നെ കൊണ്ട് നിങ്ങൾ നിർബന്ധിപ്പിക്കരുത്, എന്നെ നിങ്ങൾ ഒഴിവാക്കി തന്നാൽ സ്വതന്ത്രനായി എനിക്ക് പോകാമല്ലോ, സമ്മതം തന്നേക്കണം, സലാം പറഞ്ഞ് അവിടുന്ന് പിരിയുകയാണ്. അങ്ങനെയല്ല ചരിത്രം ധാരാളം പറയണം.
അത് പറഞ്ഞാൽ പിന്നെ വേറെ രാജ്യത്തിലേക്കും പോകാൻ ഒക്കൂല. സഹോദരങ്ങളെ, അലി ഇബ്നു അബി ത്വാലിബ് റളിയല്ലാഹു അൻഹുവിന് ഖളിർ അലൈഹിസ്സലാം പഠിപ്പിച്ചു കൊടുത്ത ദിക്ര വല്ലാത്തൊരു ദിക്റാണ്. എല്ലാ നിസ്കാരത്തിന്റെ പിറകിലും അത് ചൊല്ലാൻ വേണ്ടി പഠിപ്പിച്ചു കൊടുത്തു. യമല്ലാ യുശ്ഗിലുഹു സംഉൻ അൻ സമീഉ വയമല്ലാ തുഗ്ലിതു സമാഇൽ വയമല്ലാ യതബറമു മിൻ ഇൽഹാഹിൽ മുൽഹീൻ ഇഖ്നി വഖ്നി ബർദ അഫുവിക വഹലാവത മഗ്ഫിറതിക്. അല്ലാഹുവിനെ വിളിച്ചുകൊണ്ട് പറയുകയാണ്, ആര് എവിടുന്ന് കേൾക്കുന്നുണ്ടെങ്കിലും കേൾവിക്ക് ഒരു കുറവും ഇല്ലാത്ത അല്ലാഹുവേ, ചോദിച്ചാൽ ഒരു ചോദ്യവും പഴക്കാത്ത അല്ലാഹുവേ, ആര് എത്ര നിർബന്ധിപ്പിച്ച് ചോദിച്ചാലും കുഴങ്ങാത്ത അല്ലാഹുവേ, നിന്റെ മഗ്ഫിറത്തും നിന്റെ മഗ്ഫിറത്തിന്റെ മാധുര്യവും എനിക്ക് നീ തന്ന് എന്നെ കാക്കണേ എന്നർത്ഥം വരുന്ന ദിക്ര ദുആ ഖളിർ അലൈഹിസ്സലാം അലി ഇബ്നു അബി ത്വാലിബ് റളിയല്ലാഹു അൻഹുവിന് പഠിപ്പിച്ചു കൊടുത്തു എന്ന് കിതാബുകളിൽ കാണാം. ആ ഖളിർ അലൈഹിസ്സലാം വലിയ മഹാനാണ്. അല്ലാഹു അവർക്ക് പ്രത്യേകം ഇൽമു നൽകിയിട്ടുണ്ട്. ബഹുമാനപ്പെട്ട കലീമുല്ലാഹി മൂസ അലൈഹിസ്സലാം ആ അറിവിന്റെ അന്വേഷണവുമായിട്ടാണ് പിന്നാലെ പോകുന്നത്. ഹൽ അത്തബിയൂക അലാ അന്തു അല്ലിമനി മിമ്മാ ഉല്ലിം തറുഷ്ദാ, അല്ലാഹു നിങ്ങൾക്ക് പഠിപ്പിച്ചു തന്നതിൽ നിന്ന് എനിക്ക് പഠിപ്പിക്കാൻ വേണ്ടി അതെ ഏത് കാര്യത്തിലും എനിക്ക് നല്ല വിഷയം കണ്ടെത്താൻ പറ്റുന്ന വിവരം. റുഷ്ദ് എന്ന് പറഞ്ഞാൽ ഇസ്വാബത്തുൽ ഖൈർ, എന്ത് വിഷയം ചെയ്യുകയാണെങ്കിലും അത് ശരിയായി വരിക, എന്തു പറയാണെങ്കിലും അത് നേരായി വരിക, അത് വല്ലാത്തൊരു കഴിവാണ്. ബഹുമാനപ്പെട്ട ലുഖ്മാനുൽ ഹക്കീം റളിയല്ലാഹു അൻഹു അവരുടെ വാക്കിനെ അവരുടെ പ്രവൃത്തിക്ക് അങ്ങനെ ഒരു മധുരമുണ്ടായിരുന്നു. മഹാനവർകൾ നബിയായി അറിയപ്പെട്ടിട്ടില്ല, എന്നാലും എന്ത് വാക്ക് പറഞ്ഞാലും തെറ്റൂല, എന്ത് പ്രവൃത്തി ചെയ്താലും തെറ്റൂല. അത് അല്ലാഹു തആല കൊടുക്കുന്ന വലിയൊരു തൗഫീഖാണ്, ഇൽമു കൊണ്ട് കിട്ടുന്ന വലിയൊരു കഴിവാണ്. അങ്ങനെ അല്ലാഹു നിങ്ങൾക്ക് പകർന്നു തന്നതിൽ നിന്ന് എനിക്കും പകർന്നു തരണം. അറിവിന്റെ അന്വേഷണത്തിന് വേണ്ടിയാണ് പിന്നാലെ പോകുന്നത്. അവിടെ നുബുവത്തും ശരീഅത്തും ഒക്കെയുള്ള ഒരു നബി മറ്റൊരു നബിയിൽ നിന്ന് പഠിക്കുക എന്ന് പറഞ്ഞതിന് ഒരു കുഴപ്പമൊന്നുമില്ല. ആ നബിക്ക് അല്ലാഹു തആല കൊടുത്ത ഇൽമിൽ നിന്ന് ഇങ്ങോട്ട് സ്വീകരിക്കുകയാണ്, അതിന് തെറ്റൊന്നുമില്ല. എന്താ കാരണം? ഇൽമ് തേടി പിടിക്കാൻ അല്ലാഹു തആല വ്യത്യസ്ത ഇൽമുകൾ കൊടുത്ത് ആരെയും സമീപിക്കാമല്ലോ. അപ്പോൾ ബഹുമാനപ്പെട്ട ഖളിർ അലൈഹിസ്സലാം പറഞ്ഞു, നിങ്ങൾക്ക് ക്ഷമിക്കാൻ കഴിയില്ല, ക്ഷമ നല്ലോണം വേണം. ഇൽമിന്റെ വിഷയത്തിൽ ഏത് അറിവ് അന്വേഷിച്ചു പോകുന്ന ആൾക്കും പ്രധാനമായും വേണ്ടത് സബ്റാണ്. എന്തിനാണ് ആ സബ്ർ? സഹോദരങ്ങളെ, ഇൽമു നല്ല നിലക്ക് സ്വീകരിക്കാനും നല്ല നിലക്ക് അത് ഉപകാരപ്പെടാനും സബ്ർ വേണം. ഓർമ്മശക്തി കുറയുന്ന ആളുകൾക്കും നല്ല സബ്ർ വേണം. ബഹുമാനപ്പെട്ട ഷാഫി ഇമാം റളിയല്ലാഹു അൻഹു അവിടുത്തെ ഉസ്താദായ വക്കീ ഇബ്നുൽ ജറാഹ് റളിയല്ലാഹുനോട് സൂഉൽ ഹിഫ്ലിനെ പറ്റി പരാതി പറഞ്ഞു, ഓർമ്മക്കേട് വന്നു പോകാണ്. അപ്പൊ മഹാനവർകൾ ക്ഷമിക്കാനാ പറഞ്ഞത്. എന്ത് ക്ഷമ? ദോഷം ഒഴിവാക്കിക്കൊണ്ട് ക്ഷമിക്കാൻ. ശക്കൗതു ഇലാ വക്കീഇൻ സൂഉ ഹിഫ്ലി വഔസാനി ബിതർകിൽ മാസി ഫൈനൽ ഇൽമ നൂറുല്ലാഹി ഹഖാ വനൂറുല്ലാഹി ലാ യുതാലി ആസി. വക്കീ റളിയല്ലാഹു അൻഹു പറയുകയാണ്, നല്ല ക്ഷമ പാലിക്കണം, ദോഷങ്ങൾ ഒഴിവാക്കിയിട്ടുള്ള ക്ഷമ വേണം, അപ്പോൾ നല്ല ഓർമ്മശക്തി ഉണ്ടാകും, സൂഉൽ ഹിഫ്ലിൽ നിന്ന് രക്ഷപ്പെടാം. നിങ്ങൾ എന്റെ കൂടെ പോരുകയാണെങ്കിൽ നിങ്ങൾ ക്ഷമിക്കേണ്ടി വരും. വകൈഫ തസ്ബിറു അലാ മാലം തുഹിത്തു ബിഹി ഖുബ്റാ, പല രഹസ്യ കാര്യങ്ങളും ഞാൻ ചെയ്യുമ്പോ നിങ്ങളുടെ ശരീഅത്തിനനുസരിച്ച് നിങ്ങൾക്ക് എതിർക്കാൻ തോന്നും,
അതേ നിങ്ങൾക്കൊരു പ്രത്യേക ശരീഅത്ത് അല്ലാഹു തന്നിട്ടുണ്ട്. ആ ശരീഅത്ത് ഉൾക്കൊള്ളുന്ന നിങ്ങൾക്ക് ഞാൻ ചെയ്യുന്ന കാര്യങ്ങൾ നോക്കി നിൽക്കാൻ സാധിക്കൂല. എങ്ങനെ സാധിക്കാനാണ്? മൂസാ നബിയെ, ഇന്നി അലാ ഇൽമിൻ മിൻ ഇൽമില്ലാഹി തആല അല്ലമനി, എനിക്കല്ല പ്രത്യേകം പഠിപ്പിച്ചു തന്നൊരു ഇൽമിൽ മേൽ ഇൽമിലാണ് ഞാൻ. ലാ തഅലമുഹു, നിങ്ങൾക്ക് ആ ഇൽമ അറിയൂല. വാൻ തഅലാ ഇൽമിൻ മിൻ ഇൽമില്ലാഹി അല്ലമകഹുല്ലാ ലാ അഅലമുഹു, നിങ്ങൾക്കല്ല പ്രത്യേക ഇൽമ പഠിപ്പിച്ചു തന്നിട്ടുണ്ട്, അതൊക്കെ എനിക്കും അറിയില്ലല്ലോ. നിങ്ങളെ ഇൽമ നിങ്ങൾക്കല്ല പ്രത്യേകം പകർന്നു തന്ന ഇൽമുണ്ട്, എനിക്ക് തന്ന ഇൽമും ഉണ്ട്. മൂസാ നബി അലൈഹിസ്സലാം പറഞ്ഞു, സതജിദുനി ഇൻഷാ അല്ലാഹു സ്വാബിറാ വലാ അസീലക അംറാ, എതിർക്കാതെ ക്ഷമയോടുകൂടെ ഞാൻ നിങ്ങളോട് കൂടെ വരാം. ക്ഷമിക്കുന്ന ആളായി നിങ്ങൾക്ക് എന്നെ കണ്ടെത്താം. ഇന്നലെ നാം പറഞ്ഞ അസ്ഹാബുൽ കഹ്ഫിന്റെ ഇസ്മുകൾ, അതിവിടെ നല്ല ഭംഗിയിൽ വൃത്തിയിൽ പ്രിന്റ് ചെയ്ത് റെഡിയാക്കിയിട്ടുണ്ട്. പോക്കറ്റിലോ കൊണ്ടുപോകാൻ വലുപ്പത്തിലാണ്. എല്ലാവരുടെ കയ്യിലേക്കും അത് അവസാനം തരും, ഒരു ഉപഹാരം എന്ന് നിലക്ക് തരും. നന്നായി സൂക്ഷിക്കണം. അതിൻ്റെ മഹത്വങ്ങളൊക്കെ കഴിഞ്ഞ ദിവസം നമ്മൾ പ്രസംഗത്തിൽ പറഞ്ഞിരുന്നു. ആവർത്തിച്ച് അത് കേൾക്കാൻ ആവശ്യമുള്ളവർ അതിന്റെ വഴിയിലേക്ക് തിരിയുക. കൂടുതൽ ഇപ്പൊ പറയുന്നില്ല. ഇമാം നൈസാബൂരി റളിയല്ലാഹു അൻഹു പറഞ്ഞ ഒരുപാട് വിഷയങ്ങൾ, സമ്പത്തുണ്ടാകാൻ, അതുപോലെ തന്നെ കുട്ടികളെ കരച്ചിൽ മാറാൻ, നാട് വിട്ടുപോയ ആളെ തിരിച്ചു കിട്ടാൻ, ഇങ്ങനെ തുടങ്ങിയ ഒരുപാട് വിഷയങ്ങൾക്ക് ഉപയോഗപ്പെടുത്തേണ്ട ശൈലി അടക്കം പറഞ്ഞ് അതിന്റെ മഹത്വങ്ങൾ ഇബ്നു അബ്ബാസ് റളിയല്ലാഹു അൻഹു പറഞ്ഞത് നമ്മൾ ആ വിഷയം പറഞ്ഞെടുത്ത് പറഞ്ഞിരുന്നു. ആ അസ്ഹാബുൽ കഹ്ഫിന്റെ ഇസ്മ് അടങ്ങിയ ഒരു പ്രിന്റ് എടുത്ത് വെച്ചത് നിങ്ങളുടെ കയ്യിലേക്ക് ഇൻഷാ അല്ലാഹ് അവസാനം തരും. കുട്ടികളെ കരച്ചിൽ മാറ്റാനുള്ളതൊക്കെ പറഞ്ഞിരുന്നു, അത് വേണ്ട രൂപത്തിൽ ചെയ്യാം. ഖാല ഫഇനിത്തബഅതനി ഫലാ തസ്അൽനി അൻ ശൈഇ ഹത്താ ഉഹദിസ ലക മിൻഹു ദിക്റാ, ഞാൻ നിങ്ങളോട് വിശദീകരണം പറയുന്നത് വരെ ഒന്നും നിങ്ങൾ എന്നോട് ചോദിക്കരുത്. എന്റെ കൂടെ വരികയാണെങ്കിൽ നന്നായി അനുസരിക്കണം, നന്നായി ക്ഷമ പാലിക്കണം. അനുസരിക്കാൻ കഴിവ് വേണം, ക്ഷമിക്കാനും കഴിവ് വേണം. ഒറ്റയടിക്ക് എതിർക്കുന്ന സ്വഭാവം ഉണ്ടാകരുത്. സഹോദരങ്ങളെ, ഇവിടെ ഒരു പ്രത്യേക വിഷയം അറിയിക്കുന്നുണ്ട്. എന്താണെന്നറിയോ? ഗുരുനാഥനിൽ നിന്ന് ചില കാര്യങ്ങളൊക്കെ ഉണ്ടാകുമ്പോ ഒറ്റയടിക്ക് എതിർക്കാൻ തോന്നും. അതിന്റെ പിന്നാലെ വരുന്ന വിഷയങ്ങൾ ഒരു പക്ഷേ പിന്നീടാണ് അറിയുക. അതുകൊണ്ട് ആദ്യം തന്നെ എതിർത്ത് വഷളാകരുത്, ക്ഷമിക്കണം. അവിടെ ഇമാം അബൂ സഊദ് റഹ്മത്തുള്ളാഹി അലൈഹി പറയുന്നു, വഹാദാ മിൻ അദബിൽ മുതഅല്ലിമി മഅൽ ആലിമി, ഗുരുനാഥനായ പണ്ഡിതന്റെ കൂടെ മുതഅല്ലിം സ്വീകരിക്കേണ്ട അദബ് ഇതാണ്. അത് വല്ലാത്തൊരു അദബാണ്. അനുസരണം എന്നത് ഏറ്റവും വലിയ അദബാണ്. അവിടെയല്ലേ സഹോദരങ്ങളെ ഹബീബ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം നിങ്ങൾ നിൽക്കാൻ പറഞ്ഞിടത്ത് നിന്നത്? അനങ്ങാതെ നിന്നതുകൊണ്ട് വലിയ മഹത്വം കിട്ടി. തങ്ങൾ ക്ഷമയോടുകൂടെ കൊണ്ടു നടക്കാൻ പറഞ്ഞത് അങ്ങനെ കൊണ്ടു നടന്നപ്പോൾ വലിയ ഭാഗ്യം കിട്ടിപ്പോയി. അനുസരണം അതിൽ മുഖ്യമാണ്. അനുസരണക്കേട് ഉണ്ടാകരുത്. കൂട്ടത്തിൽ ഞാൻ പറയട്ടെ, പഠിപ്പിക്കുന്ന ഉസ്താദുമാരുടെ കുറ്റവും കുറവുകൾ നോക്കി നടക്കരുത് ഒരു മുതഅല്ലിമും. വലിയ പണ്ഡിതനായ ഇമാം നബി റളിയല്ലാഹു അൻഹു എന്നും വീട്ടിൽ നിന്ന് ദർസോദാ വേണ്ടി പള്ളിയിലേക്ക് വരുമ്പോ എപ്പോഴും നടത്തുന്ന പ്രാർത്ഥന, അല്ലാഹുമ്മ സ്തുർ അന്നീ ഐബ മുഅല്ലിമി, എന്റെ ഗുരുനാഥന്റെ കുറവ് എന്റെ കണ്ണിൽ നിന്ന് നീ മറപ്പിച്ചു തരണേ അല്ലാ. വലിയ ഇൽമുള്ള ആളാണ് എന്റെ ഉസ്താദ്. ആ ഉസ്താദിന് എന്തെങ്കിലും കുറവുകൾ ഉണ്ടെങ്കിൽ എന്റെ കണ്ണിൽ നീ അത് കാണിക്കരുതേ. ഇമാം നബവി റഹ്മത്തുള്ളാഹി അലൈഹിയുടെ പ്രാർത്ഥനയാണ്.
സഹോദരങ്ങളെ, നല്ല സ്വബറും നല്ല ത്വാഅത്തും വേണല്ലോ. ഒരാളെ കൂടെ പോകുന്ന ആൾക്കും അത് വേണം. ഒരു യാത്രയിൽ അമീറായി പോകുന്ന ആള് ആ അമീറിന്റെ നിർദ്ദേശം ബാക്കിയുള്ള ആളുകൾ സ്വീകരിക്കണം. അത് ഹജ്ജിനാണെങ്കിലും ഉംറക്കാണെങ്കിലും സിയാറത്തിനാണെങ്കിലും ഒക്കെ അങ്ങനെ തന്നെ. ആ അമീർ പറയുന്നത് കേൾക്കൂല, കേൾക്കാത്തതുകൊണ്ട് പിന്നെ ഒരുപാട് നഷ്ടങ്ങൾ വരും. മുമ്പൊരിക്കൽ സിയാറത്തിൽ പോയപ്പോ ഞാനല്ല കേട്ടോ അമീർ, ഞാനല്ല വേറെ ആളാ, അമീർ വേറെ വേറെ സയ്യിദായിരുന്നു. അദ്ദേഹം പറഞ്ഞു, കാൽപട്ടണത്തെത്തു പറഞ്ഞു, കാൽപട്ടണം ഇസ്ലാമികമായി ഒരുപാട് സംസ്കാരങ്ങൾ നിലനിൽക്കുന്ന ഒരു രാജ്യം. വീടിന്റെ മുന്നിലൊക്കെ ഇപ്പോഴും വിരി തൂക്കിയിട്ടത് കാണും, വാതിലിന്റെ പുറത്ത് വിരി കാണും, വാതിൽ തുറന്നാലും ഉള്ളിലേക്ക് കാണൂല, മടക്കി കുത്താൻ പാടില്ല, നല്ലോണം എ ക്ലാസ് ചീത്തകൾ. ഒരു സമാധാനം ഉണ്ട്, തമിഴിലായതുകൊണ്ട് അങ്ങനെ വേഗം തിരിയില്ല. അപ്പൊ ആ അമീർ പറഞ്ഞു, മടക്കി കുത്തരുതേ, വീട്ടിലേക്ക് പാളി നോക്കരുത്, വീട്ടിലേക്ക് നോക്കിയാൽ നല്ലോണം കേൾക്കൂല, അറബി നല്ല ഫസീഹായ ഭാഷയിലാണ്. ഏ പിന്നെ ആൾക്കാർക്ക്, നമ്മളാൾക്കാർക്ക് വേഗം തിരിയും, അതിൽ കൂടെ ഹറാമിയും കൂടി ഉണ്ടെങ്കിൽ വേഗം തിരിയും, ബാക്കിയുള്ളൊന്നും അത്ര പെട്ടെന്ന് തിരിഞ്ഞില്ലാന്ന് വരും. ആരാന്റെ വീട്ടിലേക്ക് പാളി വെക്കാൻ പാടില്ല, നമ്മൾ പോകുന്ന സ്ട്രൈറ്റ് വേ ഇവർ പോകുക. ഇതാ അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ ഇങ്ങനെ പാളി വെക്കിട്ട് നിസ്കാരം കഴിഞ്ഞാലും കുറെ ഹേവാമാർ ബാക്കോട്ട് നോക്കണം. ബാക്കോട്ട് ഏതെങ്കിലും ഒരു മനുഷ്യരുടെ ഇഖ്ലാസ് കെട്ടിക്കൂട്ടി നിസ്കരിക്കുമ്പോ ഇവരെ എല്ലാരും ഉച്ചറി കണ്ട് അയാളെ കുഴങ്ങി, ഒന്ന് വലത്തോട്ട് നോക്കി, ഒന്ന് ഇടത്തോട്ട് നോക്കി, രണ്ട് ഭാഗത്തും കാണാത്തോട്ട് പിന്നെ തിരിഞ്ഞു സ്വന്തം ബാക്കിലാരുള്ളത്, ആകെ കൂടി തിരിയണം. നിസ്കാരം കഴിഞ്ഞ് എങ്ങോട്ടും തിരിയണം, നേരെ മുന്നോട്ടൊന്ന് ദിക്ര ചൊല്ല. ബാക്കിലാര് വന്നു നിങ്ങൾ എന്തിനു നോക്കണം, ആരെങ്കിലും തിരയണോ? നിസ്കാര സലാമൊക്കെ വീട്ടിൽ പള്ളിയിൽ നിന്ന് പുറത്തു വിട്ട് തരഞ്ഞാൽ മതി. എല്ലായിടത്തും ഉണ്ട് അങ്ങനെ ഒരു സീറ്റ്, നിസ്കരിക്കാൻ എവിടെ നിന്നാലും. ചിലയിടത്തൊക്കെ ആൾക്കാർ തിരിഞ്ഞു നോക്കണം, ഉണ്ടാ വിചാരിച്ചു നിസ്കരിക്കാൻ ഏതോ കണ്ടാമൃഗേറ്റ വരുന്നുണ്ടോ രൂപത്തിൽ നോക്കാണ്. ഒരു സ്വപ്നിൽ 30 ആളും തിരിഞ്ഞു നോക്കാണ്. എന്തിനാണ് തിരിഞ്ഞു നോക്കേണ്ട ആവശ്യം? ഏതെങ്കിലും ഒരാള് പതുക്കെ ഒന്നിങ്ങനെ സുജൂദിലേക്ക് നോക്കി നിസ്കരിക്കുമ്പോഴേക്ക് ആളെ തിരിഞ്ഞിരുന്നെങ്കിൽ പിന്നെ നോട്ടത്തോട് നോട്ടം വരുന്നോട്ടം നോക്കി പേടിപ്പിക്കണം. അങ്ങനെ നോക്കേണ്ട ആവശ്യമില്ലല്ലോ. അങ്ങനെ നിങ്ങൾ അങ്ങോട്ടും ഇങ്ങോട്ടും തിരിഞ്ഞു നോക്കരുത്, മടക്കി കുത്തരുത്. നമ്മളെ നാട്ടിന്റെ ഒരു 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 പ്രാകൃതമായ ഒരു ശൈലിയാണല്ലോ, അങ്ങോട്ടും മടക്കി കുത്തുക. അക്കസാഹായത്ത് വരെ മടക്കി കുത്തുന്ന ശൈലി ഉണ്ടാവില്ല. ഹൗലിൽ നിന്ന് ഹൗലങ്കരയിൽ ഒന്നുകൊടുക്കുമ്പോ സംസാരിക്കരുത്, ഇതൊക്കെ പറഞ്ഞു. അപ്പൊ നമ്മൾ കാര്യമായിട്ട് ചില ആൾക്കാർക്ക് സംസാരിക്കാൻ മുട്ടുന്ന സ്ഥലമാണ് മൂത്രപ്പുരി ഹൗലങ്കര. എത്ര പറഞ്ഞാലും വേളറിഞ്ഞാലും പിന്നെ കൊട്ടേണ്ടി വരും, രണ്ട് കൊട്ട് അതവൊക്കെ മാനിച്ചു കൊട്ടിയാന്ന് പറയേണ്ടി വരും, അല്ലാതെ നിൽക്കുലത്. ചിലപ്പോ മൂത്രപ്പുരയിലൊക്കെ നമ്മൾ അങ്ങനെ അങ്ങോട്ട് കടന്നില്ലാണെങ്കിൽ പേടിയാ, കാരണം അമ്മ മൂത്രപ്പുരയെന്ന് മൊയിലേറെ കണ്ടല്ലോ നമുക്ക് അവിടുന്ന് പറയാം അസ്സലാമു അലൈക്കും സ്വന്തല്ലേ സുബ്ഹാനല്ലാഹ്, അത് അതിനേക്കാളും വശതല്ലേ, സലാം എന്നത് അള്ളാഹുവിന്റെ ഒരു ഇസ്മല്ലേ, അത് അവിടെ പറയാൻ പറ്റുമോ? പക്ഷെ അവർക്ക് അങ്ങനൊന്നും ഇല്ലേ, എവിടെയാണോ മൊയിലേറെ കണ്ടത് അവിടെ സലാം പറയാനേ ഉള്ളൂ. ഇതുവരെ സംസാരിച്ചതിന് സമാധാനായിക്കോട്ടെ എന്നായിട്ടും സലാം പറയുന്നത്. ഞങ്ങളെ കൂട്ടത്തിൽ കുറച്ചാള് ഹൗലങ്കരയിൽ അങ്ങനെ വർത്താനം പറഞ്ഞു കൊടുക്കണ്ടേക്കൂടെ, സുബ്ഹാനല്ലാഹ്, ഒരു മുഅദ്ദിൻ കണ്ടാൽ തന്നെ നല്ല ബഹുമാനം തോന്നുന്ന പ്രായമുള്ള ഒരു മുഅദ്ദിൻ പള്ളിന്റെ ഉള്ളിൽ നിന്ന് അയാൾ ഇങ്ങനെ വന്നു. അയാളെ കയ്യിൽ വടിയുണ്ട്, ഞാൻ കരുതിയ വടിയോട് കിട്ടു അടി. അയാള് വന്ന് കുറച്ച് വർത്താനം പറഞ്ഞു പരിപാടി, പിന്നെ ഓൽക്ക് പള്ളിയിൽ നിന്ന് പുറത്തിറങ്ങി, വണ്ടിയിലെത്തിയിട്ടല്ല, ഒന്നും പറയാൻ തോന്നിയില്ല. എന്നോട് വെച്ച് എന്തൊക്കെയാ പറഞ്ഞത്? അത് വലിയ പ്രശ്നമൊന്നുമില്ല, കുറച്ച് തമ്മയൊക്കെ നമുക്കറിയില്ല. നല്ല ചീത്ത പറഞ്ഞല്ലേ, എ ക്ലാസ് ചീത്ത. അങ്ങനെ തിരിയാത്തോണ്ട് തിരിഞ്ഞാണ്ടോ നമ്മളാൾക്കാർ സുബർ ചെയ്തിട്ട്, സുബ്ഹാനല്ലാഹ് അതിന്റെ എക്സ്ട്രാ പറയില്ല, അങ്ങോട്ട് ഒന്ന് പറഞ്ഞാ പോരാ, അതിന് ഡബിള് പറയില്ലേ. തിരിയാത്തോണ്ട് ആ ഭാഷ ആയതുകൊണ്ട് കൂടുതൽ പ്രതികരിച്ചില്ല, നന്നായി പറഞ്ഞു. അവസാന ആള് ചോദിച്ചു, നിങ്ങളൊക്കെ എങ്ങനെ മുസ്ലിങ്ങളാകാന്നാലും ചോദിച്ചു. കാരണം അതൊരു ഒരു ഒരു അദബിന്റെ കുറവാണ്, അതെപ്പോഴും ശ്രദ്ധിക്കേണ്ട സൂക്ഷിക്കേണ്ട ഒരു വിഷയമാണ്. കൂടെ പോകുന്ന ആള് താബിഴ് മത്തുപോഴിന്റെ കൂടെ പോകുമ്പോ അത് പാലിക്കണം. ചിലപ്പം ചില ആൾക്കാരുണ്ടാകും, ഇവിടെ ഒന്നും അങ്ങനത്തെ ആൾക്കാരുണ്ടാകൂല എന്ന് കരുതുക. അമീർ പറയും എവിടെ പോകുകയാണെങ്കിലും ഒന്ന് അറിയിക്കണം എന്ന് പറയും. പലരും പറയുന്നത് കേട്ടിട്ടും ചില ആൾക്കാർ തിരയുന്നത് കേട്ടിട്ടുള്ള സങ്കടം കൊണ്ട് അപ്പോൾ റൂമിലെത്തി, ഓൽക്ക് രണ്ട് പ്രാവശ്യം അങ്ങോട്ടും ഇങ്ങോട്ടും റൂമിന്ന് ഹറമുക്ക് പോയെന്ന പരിചയമാണ്. ആസറിന് നോക്കുമ്പോ ഒരു ഫുലാനെ കാണില്ല,
ഫോൺ വിളിച്ചിട്ട് അയാളെന്ന് ഞാൻ ഇവിടെ ഉണ്ട്, എവിടെ ഉണ്ട്, എവിടെ ഉണ്ട് എന്നാ സഹോദരങ്ങളെ പറഞ്ഞു, എവിടെ തെരയും. അങ്ങനെ ദിവസങ്ങൾ കഴിഞ്ഞ് കണ്ടെത്തുന്ന ആൾക്കാര് എത്ര വിഷമിക്കുന്നു, എത്ര ബുദ്ധിമുട്ടുന്നു, ഒന്ന് പറയാത്തിന്റെ കുഴപ്പമാണ്. അവിടെ നല്ല ക്ഷമ വേണം. അതുകൊണ്ടാണ് ഹജ്ജിന് പോകുന്ന ആളോട് ഹജ്ജിന്റെ വിഷയം പറഞ്ഞപ്പോ ഖുർആൻ പറഞ്ഞല്ലോ, ഫമം ഫറള ഫീഹിന്നൽ ഹജ്ജ ഫലാ റഫസ വലാ ഫുസൂഖ വലാ ജിദാല ഫിൽ ഹജ്ജ്. ഹജ്ജിൽ ഫലാ റഫസ്, വിവാഹം ചെയ്തവർ ബന്ധം പുലർത്താൻ പാടില്ല. വലാ ഫുസൂഖ്, അനുസരണക്കേട് കാണിക്കാൻ പാടില്ല, അനാവശ്യം പറയാൻ പാടില്ല. വലാ ജിദാല, തർക്കിക്കാനും പാടില്ല. നാട്ടിന്ന് കിട്ടുന്ന അതേ ചപ്പാത്തി ഒന്നും ചിലപ്പം കിട്ടിയില്ല എന്ന് വരും, സുബ്ര ചെയ്യണം. ഇവിടെ നിന്നുള്ള പവിത്രമായ ക്ലോസറ്റ് അവിടെ തീരെ കിട്ടിയില്ല എന്ന് വരും. അടുത്തുമ്പോ നമ്മൾ പോയാൽ ഇനി അത് ഫുള്ളാകാൻ നമ്മളും കൂടി വെള്ളം വെച്ചാൽ മതി. ആ രൂപത്തിലുള്ളവർക്കും ചിലപ്പം കിട്ടാം, പക്ഷെ സുബ്ര ചെയ്യണം, നല്ല ക്ഷമ പാലിക്കണം. അതുകൊണ്ടല്ലേ അത് പറഞ്ഞത്, ഇത് മൂന്നും ക്ഷമന്റെ കാര്യമാണ്. തർക്കം അല്ലോ, അഥവാ ഏതെങ്കിലും അസന്റെ ശേഷം ആ ഹറമിലൊക്കെ എവിടെങ്കിലൊക്കെ ഷോപ്പിങ്ങിന് വിട്ടാല് ഇവർക്കാണെങ്കിൽ 10 മുസല്ല കിട്ടും വേണം, നാട്ടിലെ 150 റുപ്യ കിട്ടും വേണം. 4 റിയാൽ എന്ന് പറയുമ്പോ ഇങ്ങനെ കൂട്ടും, എത്ര നാട്ടിൽ എത്രയാണ്. അപ്പൊ അപ്പുറത്തൊരാൾ ഇങ്ങനെ കൂട്ടിട്ട്, നാട്ടിലെ 150 റുപ്യ ഒന്നിന് വേണ്ട, ഇവിടെ വന്നാ 150 റുപ്യ കിട്ടുക മുസല്ല. ഒരു മുസല്ലക്ക് 4 റിയാല് 5 റിയാല് എന്ന് പറയുമ്പോ ഒത്തിരി കൂട്ടി. അവിടെ 5 റിയാല് എന്ന് പറഞ്ഞാൽ ഇവിടുത്തെ 5 രൂപയാണ് കണക്ക്. അപ്പൊ നമ്മൾ ഇവിടുത്തെ വെച്ച് കൂട്ടിയിട്ട് ഇത്ര അധികം, പിന്നെ അവിടെയും കുറച്ചുകൂടിയും കുറച്ച് കുറച്ചാണ് കൊടുക്കുക, കാരണം അങ്ങോട്ടും ഇങ്ങോട്ടും പറയാൻ കഴിയില്ലല്ലോ, അത് കൊടുക്കുമ്പോ തന്നെ കുറച്ച് കൊടുക്കും. അങ്ങനെയുള്ള ഒരു തർക്കം ഒരു സംവാദമൊന്നും അവിടെ പറ്റൂല. അതൊക്കെ നല്ല സുബറോടെ നല്ല മാന്യതയോടെ ചെയ്യേണ്ട അമലാണ്, നല്ല ക്ഷമ പാലിക്കാൻ. പ്രത്യേകിച്ചും താബി മത്തുബൂവിനോട്, താബി മത്തുബൂവിന്റെ കൂടെ പോകുമ്പോ നേതാവായ മത്തുബൂവിനെ പിന്തുടരുകയും അയാളുടെ നിർദ്ദേശങ്ങൾ പാലിക്കുകയും വേണം. രണ്ടുപേരും പോയി ഹളർ അലിഹിസ്സലാമും മുസാ നബി അലിഹിസ്സലാമും കപ്പൽ അന്വേഷിച്ചു. കപ്പലിലുള്ള ആളുകൾക്ക് ഹളർ അലിഹിസ്സലാമിനെ അറിയാം. ഹളർ അലിഹിസ്സലാമിനെ അറിഞ്ഞത് കൊണ്ട് അവർ ഹളർ അലിഹിസ്സലാമിനെ കയറ്റി, ഒരു കൂലിയും വാങ്ങിയിട്ടില്ല, ഫ്രീ ആയിട്ടാ. കാരണം ഹളർ അലിഹിസ്സലാമിന് നേരത്തെ പരിചയമുള്ളവരുണ്ട് ആ കപ്പലിൽ. കയറ്റി മുസാ നബി അലിഹിസ്സലാമും പിന്നെ കൂടെ പോകുന്നതാണല്ലോ കയറി. രണ്ടുപേരും കൂലി കൊടുക്കാതെയാണ് കപ്പലിൽ കയറിയത്. കയറി കുറച്ചങ്ങോട്ട് കഴിഞ്ഞ് കപ്പൽ നീങ്ങിയപ്പോൾ ബഹുമാനപ്പെട്ട ഹളർ അലിഹിസ്സലാം ഒരു ഭാഗത്ത് നിന്ന് ഒരു മഴയെടുത്തു, അതിന്റെ വെള്ളത്തോടടുത്ത് നിൽക്കുന്ന രണ്ട് പലകകൾ അടർത്തിയെടുത്തു. മൂസാ നബി അലിഹിസ്സലാം അത് കണ്ടപ്പോൾ ചോദിച്ചു, ഈ മനുഷ്യന്മാരെ കൊല്ലാൻ വേണ്ടി, കപ്പലിലുള്ള ആളുകളെ മൊത്തം കൊല്ലാൻ വേണ്ടി നിങ്ങൾ തുരക്കുകയാണോ? കപ്പൽ തുരന്നിട്ടും സഹോദരങ്ങളെ വെള്ളം ഉള്ളിൽ കടന്നിട്ടില്ല. അങ്ങനെ കാണാം റിപ്പോർട്ടിൽ മൂസാ നബി അലിഹിസ്സലാം നമ്മളെ പേര് അസ്മാവുൽ കേഫ് പറഞ്ഞപ്പോളേ കൂട്ടത്തിൽ ഒരു ചോദ്യം വന്നതാണ്, ആദരിക്കപ്പെടേണ്ട പേരുകൾ വാഹനങ്ങളിൽ എഴുതാമോ എന്നൊരു ചോദ്യം. ചില വാഹനങ്ങളിലൊക്കെ ലാ ഇലാഹ ഇല്ലല്ലാഹ് മുഹമ്മദുർ റസൂലുള്ളാ, ചില വാഹനങ്ങളിലൊക്കെ മൗലായ സല്ലി വസല്ലി നബദ, ചിലർ വേറെ കുറെ പേത്ത്, ചിലർ ബിസ്മില്ലാഹ്. അവിടെ ഒരു കാര്യം നമ്മൾ മനസ്സിലാക്കണം, പേര് വേണമെങ്കിൽ എഴുതാം, ബഹുമാനിക്കപ്പെടുന്ന തരത്തിലുള്ള ഖുർആൻ വാക്യങ്ങൾ മദ്ഹുകൾ എഴുതാതിരിക്കലാണ് ഏറ്റവും നല്ല സൂക്ഷ്മത. കാരണം നമ്മൾ എഴുതിയതിന്റെ മുകളിൽ സംഗതി അതിന്റെ നേർക്ക് നേരെ ടച്ച് ചെയ്യുന്നില്ലെങ്കിലും അതിന്റെ മുകളിലായിട്ടാണ് ചളി കാണുന്നത്. എവിടെങ്കിലും നിർത്തിയിട്ടിട്ട് ഏതെങ്കിലും പറവകൾ കാഷ്ടിക്കുമ്പോ നേരെ അതിന്റെ മുകളിലായിട്ടാണ് കാണുന്നത്. ചിലത് നേരെ നേർക്ക് നേരെ അതിനോട് ബന്ധപ്പെടുന്നുണ്ട്, ചിലത് ചില്ലിന്റെ ഇപ്പുറത്താണെങ്കിലും കാണുന്നിടത്തൊരു വിഷമം, നോക്കുന്നിടത്തൊരു വിഷമം. അതുകൊണ്ട് ഇപ്പൊ ബർക്കത്തിന് കേറുമ്പോഴുള്ള ആൾക്കാർ ദിക്കറൊക്കെ ചൊല്ലിക്കൊള്ളി, ഉള്ളില് ഒരു വിഷമം ഏൽക്കാത്ത രൂപത്തിൽ ഉള്ളിൽ എന്തെങ്കിലൊക്കെ ഒരു ആയത്തുൽ കുർസിയോ
അല്ലെങ്കിൽ ഒക്കെ തൂക്കുന്നതിന് കുഴപ്പമില്ല. വാഹനത്തിന്റെ ഉള്ളിൽ ഖുർആൻ എങ്ങനെ മുഴങ്ങുന്നത് നല്ല ശൈലിയാണ്. വാഹനത്തിൽ ഇരുന്ന് ഖുർആൻ ഓതിയ ഒരുപാട് മഹാന്മാരും മഹതിമാരും ഉണ്ട്. ഞാനതിലേക്ക് കടക്കല്ല. പുറത്ത് ഇത് എഴുതുന്നത് കടിവിന്റെ പരമാവധി ഉപേക്ഷിക്കുകയാണ് നല്ലത്. മാത്രമല്ല, ആ വാഹനങ്ങൾ കൈമാറ്റം ചെയ്തിട്ട് ചിലരൊക്കെ ആ വാഹനങ്ങൾ കഴുകുന്നതും ഓടിക്കുന്നതും തൊടാൻ പറ്റാത്ത ആളുകളായി മാറുമ്പോൾ അതിലൂടെയും ഒരു പ്രയാസം വരുന്നുണ്ട്. ഇങ്ങനൊക്കെ എഴുതിയ മാഷാല്ലാ ലാക്കുവത്തെ ഇല്ലാബില്ല എഴുതിയ ഒരു വാഹനം ഉള്ളിലും പുറത്തൊക്കെ നന്നായി തുടച്ച് വൃത്തിയാക്കുന്ന ഒരാളെ കണ്ടപ്പോൾ ഞാൻ ചോദിച്ചു, അയാൾ ആരാണ്? തുടങ്ങി ഖുർആന്റെ വാക്കല്ലേ മാഷാല്ലാ ലാക്കുവത്തെ ഇല്ലാബില്ല, പിന്നെന്താണ് ഹാദാ മിൻ ഫളി റബ്ബി അല്ലേ? ആ കൂട്ടത്തിൽ എബിലോനി ആഷ്കുറം മക്കൂർ കൂടി എഴുതാ നല്ല സംഗതി ശരിയായി. ഹാദാ മിൻ ഫളി റബ്ബിയൊക്കെ എഴുതും, നമ്മളെ വീടിനെ പറഞ്ഞാൽ തന്നെ വാഹനത്തിലും എഴുതും. എഴുതുമ്പോ അർഹിച്ച രൂപത്തിൽ അതിനെ ബഹുമാനിക്കാൻ കഴിയണം, അതെപ്പോഴും നമ്മൾ കരുതണം. ഫിർഔന് എത്രമാത്രം നശീകരണ പ്രവർത്തനങ്ങൾക്ക് നേതൃത്വം നൽകിയ ആളാണ്. ഒരു ബിസ്മില്ലാഹി എന്ന് കവാടത്തിന്മേൽ എഴുതിയിട്ട് ഒരുപാട് കാലത്തെ ആയുസും സമ്പൽ സമൃദ്ധിയും അള്ളാഹു കൊടുത്ത രാജാവല്ലേ ഫിർഔൻ? മൂസാ നബി അലൈഹി ഇസ്ലാം ഫിർഔൻ ഇലാഹിയത്ത് വാദിക്കുന്നതിന്റെ മുമ്പ് അള്ളാഹിനോട് ചോദിച്ചു, അള്ളാഹുവേ എന്താ ഞാൻ ഇത്ര ദയർന്നിട്ടും ഈ ഫിർഔൻ ഒന്നും ചെയ്യാത്തത്? അന റബ്ബുക്കുമുല്ലാല വാദിക്കുന്നതിന്റെ മുമ്പ്, ഞാൻ ഇലാഹാണെന്ന് വാദിക്കുന്നതിന് മുമ്പാണ് ഇമാം റാസി റളിയല്ലാഹു അൻഹു സംഭവം ഉദ്ധരിച്ചത് കാണാം. അപ്പൊ അല്ലാഹു തആല പറഞ്ഞു, അന്ത തന്ദുറു ഇലാ കുഫ്രിഹി വാ അന അന്ദുറു ഇലാ മാ കതബഹു അലാ ബാബിഹി, നിങ്ങൾ നോക്കുന്നത് മൂസാ നബിയെ ഫിർഔന്റെ കുഫറിലേക്കാണ്. ആ നമ്മളെ ജയ്സിൽ വരുന്നുണ്ട്, മർഹബ. അല്ലാഹു തആല അദ്ദേഹത്തെ നമ്മുടെ മുഴുവൻ പ്രവർത്തകന്മാർക്കും നല്ല ആഫിയത്തുള്ള ഹിമ്മത്തുള്ള ദീർഘായുസ് പ്രദാനം ചെയ്യുമാറാകട്ടെ. ഒരുപാട് ജീവകാരുണ്യ പ്രവർത്തനങ്ങൾ നടത്താൻ എല്ലാവിധ സൗകര്യങ്ങളും സംവിധാനങ്ങളും അതിനുള്ള എല്ലാവിധ കഴിവും നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. അപ്പൊ കഴിവിന്റെ പരമാവധി അത് സൂക്ഷിക്കലാണ് നല്ലത് എന്ന് ഓർമ്മപ്പെടുത്തു. കപ്പലിങ്ങനെ തുറന്നപ്പോൾ മൂസാ നബി അലൈഹിസ്സലാം വെള്ളം കൊണ്ട് വരുമെന്ന് കരുതിയിട്ട് തുണിയെടുത്ത് തുണിന്റെ ഒരു ഭാഗം എടുത്ത് അത് അവിടെ ഇങ്ങനെ മറക്കാൻ തുടങ്ങി. ബഹുമാനപ്പെട്ട ഖളിർ അലൈഹിസ്സലാം അപ്പുറത്തുനിന്ന് ഈ ഓട്ടെങ്ങനെ തുറന്നൊരു ഭാഗം ഇതിങ്ങനെ തുരന്നിട്ട് ശരിക്ക് അങ്ങോട്ട് വെള്ളം കയറുന്ന രൂപത്തിൽ ഓപ്പണാക്കി വെച്ചു. പക്ഷേ വെള്ളം ഉള്ളിലേക്ക് പ്രവേശിച്ചിട്ടില്ല, വെള്ളം ഉള്ളിലേക്ക് കടന്നിട്ടില്ല. അപ്പോഴേക്ക് ആ ചോദ്യം ഉന്നയിച്ചു കഴിഞ്ഞു, ലഖദ് ജീത ഷൈഅൻ ഇംറാ, അത്ഭുതപ്പെടുത്തുന്ന ഒരു കാര്യമാണല്ലോ നിങ്ങൾ ചെയ്തത്. അതിന് മറുപടി പറയുന്നതിന്റെ മുമ്പ് തന്നെ ബഹുമാനപ്പെട്ട കലീമുല്ലാഹി മൂസാ അലൈഹിസ്സലാം കാണുന്ന ഒരു രംഗം ഉണ്ട്. എന്താണ് ആ രംഗം? ആ കപ്പൽ കുറച്ചുകൂടി മുന്നോട്ട് നീങ്ങിയപ്പോൾ ആ കപ്പലിന്റെ രണ്ടു ഭാഗങ്ങളിലായി വലിയ രണ്ട് ബോട്ടിൽ വലിയ ഭീമാകാരന്മാരായ മനുഷ്യന്മാർ ഈ കപ്പലിനെ ബ്ലോക്ക് ചെയ്തു. ഈ കപ്പൽ റാഞ്ചാൻ വേണ്ടി അവർ കപ്പലിലേക്ക് ഇറങ്ങി. ഖളിർ അലൈഹിസ്സലാമും മൂസാ നബി അലൈഹിസ്സലാമും ഉള്ള കപ്പലിലേക്ക് അവർ വന്നു. കയറിയ ഉടനെ തന്നെ ഒരാൾ പറഞ്ഞു, ഇത് പഴയ കപ്പലാണ്, ഇത് കൊണ്ടുപോയാ ഇതിന്റെ പണിയെടുക്കാൻ തന്നെ വേറെ കുറെ പൈസ ചെലവാക്കേണ്ടി വരും. കാരണം എന്താ? ഇവിടെ പലകൊക്കെ പൊട്ടി പൊളിഞ്ഞു കിടക്കുന്നുണ്ട്, അതുകൊണ്ട് ഇത് വേണ്ട. അവരതും പറഞ്ഞ് അങ്ങോട്ട് നീങ്ങിയപ്പോൾ ഖളിർ അലൈഹിസ്സലാം ആ പലക എടുത്ത് മേടി അവിടെ വെച്ചു. തമാം, കാര്യം കഴിഞ്ഞു. ഇത് വലിയ ഒരു ജീവകാരുണ്യ പ്രവർത്തനമാണ് ബഹുമാനപ്പെട്ട ഖളിർ അലൈഹിസ്സലാം ചെയ്തത്. അതിനാണ് മറുപടി പറഞ്ഞത്, അമ്മ സഫീനത്തു ഫകാനത്തു ലിമസാകീന യഅമലൂന ഫിൽ ബഹ്ർ ഫറത്തു അൻ അയ്ബഹാ. ആ കപ്പൽ കടൽ തൊഴിലാളികൾക്കുള്ളതായിരുന്നു, അവര് കടലില് തൊഴിലെടുത്ത് ജീവിക്കുകയായിരുന്നു. ആ കപ്പൽ നഷ്ടപ്പെട്ടാൽ അവർക്ക് മുന്നോട്ടിന് നീങ്ങാൻ കഴിയൂല. കടലില് തൊഴിലെടുത്ത് ജീവിക്കുന്ന തൊഴിലാളികൾക്ക് ഏഴുപേരാണ് അവര്. അവരിൽ ഒരുപാട് ആളുകൾ വ്യത്യസ്ത രോഗങ്ങൾ ബാധിച്ചവരാണ്. ഇമാം ഖുർത്തുബി റളിയല്ലാഹു അൻഹു തഫ്സീറിൽ പറയുന്നു,
ആ ഏഴ് മക്കളിൽ ഒരാൾ കാന മജുദൂമൻ കുഷ്ഠരോഗിയാണ്, വളരെ പാവപ്പെട്ടവരാണ്. രണ്ടാമത്തെ ഒരാള് അഅ്വറാണ്, അയാൾക്ക് ഒരു കണ്ണേ ഉള്ളൂ. മൂന്നാമത്തെ ആള് അഅ്റജ് മുടന്തനാണ്. നാലാമത്തെ ആള് ആദറൂർ വൃഷ്ണരോഗമുള്ള ആളാണ്. അഞ്ചാമത്തെ ആള് മഹ്മൂമൻ, ലാ തൻഖതു അൻഹുൽ ഹുമ്മാ ദഹർ കുല്ലഹും വഹുവ സ്വറുഹും, അവരിൽ ചെറിയ പ്രായക്കാരൻ, വിട്ടുമാറാത്ത പനിയുള്ള ആളാണ്. അതെ, ഈ ആളുകൾ അഞ്ചാളുകൾ ഈ രൂപത്തിലാണ്. വേറെ അഞ്ചാമത്തെ ഒരാളുണ്ട്, അയാൾക്ക് തീരെ വൽ ഹംസത്തുല്ലദീന ലാ യുതീഖൂനൽ അമൽ, പണിയെടുക്കാൻ തീരെ കഴിയാത്ത അഞ്ചാളുകളും ഉണ്ട്. പണിയെടുക്കുന്നവരുടെ കൂട്ടത്തിൽ അഞ്ചാളുകൾക്ക് ഈ രൂപത്തിലുള്ള സൂക്കേടുകളൊക്കെ ഉണ്ട്. വേറെയും അഞ്ചാളുകളുണ്ട്, മൊത്തം പത്താളുകൾ. ആ അഞ്ചാളുകളിൽ ഒരാൾ അന്ധനാണ്, മറ്റൊരാള് ബദിരനാണ്, മറ്റൊരാള് മൂകനാണ്, മറ്റൊരാള് തളർവാദം ബാധിച്ച് വീട്ടിലിരിക്കുകയാണ്, വേറൊരാള് മജ്നൂനാണ്. ഒരു ബാപ്പയുടെ പത്തു മക്കൾ, ആ പത്തു മക്കളിൽ അഞ്ചാളുകൾ വൈകല്യമുള്ളവരാണ്. അവർ ഓടിച്ചുകൊണ്ടിരിക്കുന്ന ഉപജീവന മാർഗത്തിന് പണിയെടുക്കാൻ കഴിയാത്ത അഞ്ചാളുകളെയും കൂടി പോറ്റി വളർത്താനുള്ള കപ്പൽ. സമുദ്രത്തിലൂടെ അവർ തൊഴിലെടുത്ത് ഉപജീവന മാർഗത്തിന് വേണ്ടി ഉപയോഗിക്കുന്ന ഈ കപ്പൽ ഇതൊരിക്കലും കൊള്ള സംഘം കൊണ്ടുപോകാൻ പാടില്ല എന്ന വൈബിയായ ഇൽമ് നേർക്കുനേരെ അറിഞ്ഞുകൊണ്ടാണ് ആ കപ്പലിന് അങ്ങനെ ഒരു കുറവ് വരുത്താൻ ഉദ്ദേശിച്ചത്. അത് മേടി റെഡിയാക്കിയപ്പോൾ പിന്നെ ഒരു കുറവുമില്ല, അവർക്ക് സദാ കടലിലൂടെ വീണ്ടും യാത്ര ചെയ്യാൻ കഴിയും. ഈ കപ്പൽ പുറത്തുനിന്ന് വീക്ഷിക്കുമ്പോൾ കൊള്ളക്കാര് പറയും, നമ്മൾ കഴിഞ്ഞ ദിവസം കയറിയിട്ട് പലക പൊളിഞ്ഞ കപ്പലാണ്, ഇപ്പൊ എല്ലാ വലകയും പൊളിഞ്ഞിട്ടുണ്ടാവും, അവരെന്തെങ്കിലും പൊപ്പിച്ചു കൊണ്ടുപോയിരിക്കും. പിന്നെ എപ്പോ കണ്ടാലും ആ കപ്പലിന് കുറവുണ്ട്, അവരെ വീക്ഷണത്തിൽ ഒരു കുറവുമില്ല. അപ്പൊ ഇവരുടെ ഉപജീവന മാർഗം മുട്ടാതെ പോകും, തടസ്സമില്ലാതെ പോകും. ഇതിനാണ് ഹദർ അലഹിസലാം കപ്പൽ അങ്ങനെ ചെയ്തത്. അത് ആ കപ്പലിൽ ഉള്ള ആളുകൾ കൂലി വാങ്ങാതെ കയറിയത് കൊണ്ട്, കയറ്റിയത് കൊണ്ട് അള്ളാഹു ആ മഹാന്മാരിലൂടെ കപ്പലുകാർക്ക് നൽകിയ വലിയ ഒരു സ്ഥാനമാണ്, ബഹുമാനമാണ്. അങ്ങനെ ചില ബഹുമാനങ്ങളൊക്കെ കിട്ടാറുണ്ട്. വന്യരായ ഷെയ്ഖുന ഉസ്താദ് അവർകൾ ആഫിയത്തുള്ള ദീർഘായുസ് നൽകട്ടെ. അതുപോലെ സാദാത്തീങ്ങൾ, ഒരുപാട് സയ്യിദന്മാർ, നമ്മുടെ കേരളത്തിലുള്ള മിക്ക സയ്യിദന്മാരെയും, കടൽ തൊഴിലാളികൾ, നമ്മളെ ജെയ്സലിന്റെ ഭാഗത്തുള്ള ആളുകളൊക്കെ കപ്പൽ ഉദ്ഘാടനത്തിന് വേണ്ടി, ബോട്ട് ഉദ്ഘാടനത്തിന് വേണ്ടി വിളിക്കും. തങ്ങന്മാരെയും ഉസ്താദുമാരെയും അവര് ദ്വാരന്ന് കൊടുക്കും. ആദ്യ യാത്രയിൽ അവരും കൂടെ കൂടിക്കൊടുക്കും. അൽഹംദുലില്ലാഹ്, ആ പാവപ്പെട്ടവർക്ക് എന്നും ഉപജീവന മാർഗത്തിന് അതൊരു വഴിയാകും. കടൽക്ഷോഭങ്ങൾ വരുമ്പോൾ അവർക്ക് പേടിയാണ്. ഈ കെട്ടിയിട്ടിരിക്കുന്ന ബോട്ടിനൊക്കെ വലിയ ലക്ഷങ്ങൾ ചെലവുണ്ട്. ആ ലക്ഷങ്ങളുടെ തുകയും ദിവസേനയുള്ള സർവീസ് കൊണ്ട് തീർക്കണം, കൂടെ കുടുംബജീവിതവും നടക്കണം. എന്നാലും മഹത്തുക്കൾ പ്രാർത്ഥന നടത്തി ഉദ്ഘാടനം ചെയ്തു കൊടുക്കുന്ന വലിയ വിശ്വാസം കൊണ്ട് നമ്മുടെ കേരളത്തിലുള്ള സ്ഥാപന സംരംഭങ്ങളെ സഹായിക്കുന്ന, അതിലേക്ക് നേർച്ച ചെയ്യുന്ന വലിയ സംരക്ഷണം കൊണ്ട് തടസ്സങ്ങളൊന്നുമില്ലാതെ എത്രയോ രക്ഷപ്പെട്ടു പോകുന്ന തൊഴിലാളികളുണ്ട്. അവരെ തൊഴിലൊക്കെ അല്ലാഹു ബർക്കത്തേറ്റി കൊടുക്കട്ടെ. അങ്ങനെ ഉപജീവന മാർഗം നടത്തിയിട്ട് ദീനിനെ സംരക്ഷിക്കുന്ന, സഹായിക്കുന്ന ഒരുപാട് നല്ല മനുഷ്യന്മാരുണ്ട്. ഈ മിസ്കീൻമാർക്ക് ഒരു കുറവും വരാൻ പാടില്ല. ഇവർക്കെന്നും ഇവരുടെ ജീവിത മാർഗം നന്നായി നടക്കണം. അതായിരുന്നു ബഹുമാനപ്പെട്ട ഹദർ അലിഹിസലാമിന്റെ ലക്ഷ്യം. നമ്മൾ അവരെ കപ്പൽ കയറ്റിയത് കൊണ്ട് അവരെ കപ്പലിന് മോശം വരാൻ പാടില്ലല്ലോ. നമ്മൾ കയറിയിട്ടും കപ്പലിന് മോശം വരിക എന്ന് പറഞ്ഞാൽ അതൊരു മോശമല്ലേ. അതുകൊണ്ട് നമ്മൾ കയറിയ ഈ കപ്പൽ ഇനി ഒരാളും പിടിക്കാൻ പാടില്ല. അപ്പുറത്ത് പിടിക്കുന്ന രാജാവും ഈ കപ്പലിന്റെ വിഷയത്തിൽ തോറ്റുപോകണം. രണ്ടാമത് കണ്ട വിഷയം, കപ്പലിൽ നിന്ന് യാത്ര ചെയ്ത് ഇറങ്ങിപ്പോകുമ്പോൾ കളിക്കുന്ന കളിക്കൂട്ടുകാരെ കണ്ടു. അതിൽ ഒരു കുട്ടി, ആ കുട്ടിയെ കാണാൻ നല്ല ചൊറുക്കുണ്ട്, നല്ല സൗന്ദര്യമുണ്ട്. ബഹുമാനപ്പെട്ട ഹദർ അലൈഹിസ്സലാം ആ കുട്ടിയെ അടുത്തേക്ക് വിളിച്ചു. ആ കുട്ടിയെ മഹാനവർകൾ അവിടെ ആ കുട്ടിക്ക് ഖത്ല് നൽകി, ജീവിതം അവസാനിപ്പിച്ചു. വ്യത്യസ്ത രൂപഭാവങ്ങൾ അതിനെ സംബന്ധിച്ച് പറയുന്നുണ്ട്. അസാധാരണ രൂപത്തിലാണ് ആ ക്രിയകൾ നടന്നത്, മറ്റാരും അറിയാത്ത രൂപത്തിലാണ് നടന്നത് എന്നും കാണാം. ബഹുമാനപ്പെട്ട ഹദർ അലൈഹിസ്സലാം അങ്ങനെ ചെയ്തതിന്റെ പേരിൽ ബഹുമാനപ്പെട്ട മൂസാ നബി അലൈഹിസ്സലാം പറഞ്ഞു, ലഖദ് ജിഇത ഷൈഅൻ നുഖ്ര, ആരും വിമർശിക്കുന്ന, ആരും എതിർക്കുന്ന ഒരു പണിയാണ് നിങ്ങളിപ്പോൾ ചെയ്തത്.
ബഹുമാനപ്പെട്ട ഹദർ അലൈഹിസ്സലാം അതിന് മറുപടി കൊടുത്തത്, ഞാൻ ആ ചെയ്തതിൽ അവർക്ക് വലിയ നന്മയുണ്ട്. എന്താണ് നന്മ? ഈ കുട്ടി കാരണം ആ കുടുംബം സത്യവിശ്വാസത്തിൽ നിന്ന് തെറ്റിപ്പോകും. ഈ കുട്ടിയെ ഞാൻ ഇങ്ങനെ ചെയ്തു, ഈ ചെയ്തത് കാരണം വലിയ നന്മയാണ് അതിന്റെ പിന്നിലുള്ളത്. അല്ലാഹു തആല ഈ കുട്ടിയെ ഇങ്ങനെ ഈ രൂപത്തിൽ വധിക്കുന്നത് കാരണം ഒരു ചെറിയ ഉപദ്രവം ഉണ്ടെങ്കിലും വലിയ ഒരു ഉപദ്രവമാണ് അതിലൂടെ ചെറുക്കുന്നത്. ഈ മൂന്ന് വിഷയങ്ങളിലും അങ്ങനെയാ, ചെറിയൊരു ഉപദ്രവത്തിന്റെ അവസ്ഥയുണ്ടെങ്കിലും വലിയ അപകടങ്ങളെ ഈ ചെറുതുകൊണ്ട് തടുക്കുകയാണ്. ഇമാം റാസി റഹ്മത്തുള്ളാഹി അലൈഹി അതങ്ങനെ വിശദീകരിച്ചിട്ടുണ്ട്. അതുകൊണ്ട് ബുദ്ധിമാന്മാരുടെ വീക്ഷണത്തിൽ ഈ നബിമാര് ഈ മഹാന്മാര് ചെയ്തതിനെ പറ്റി അബദ്ധമായി എന്ന് വീക്ഷിക്കാൻ വിലയിരുത്താൻ യാതൊരു വകുപ്പും ഇല്ല. ഹദർ അലൈഹിസ്സലാം പേടിച്ചത് ഈ കുട്ടിയിൽ നിന്നുണ്ടാകുന്ന കുഫിരിയത്തിനെയാണ്. നിഷേധാത്മക പ്രവർത്തനമുണ്ടാകും, മാതാപിതാക്കളെ വെറുപ്പിക്കും, ദുഷ്പ്രവൃത്തിയിലൂടെ അവരുടെ ഇമാൻ തെറ്റിച്ചുകളയും. കാരണം അവര് രണ്ടുപേരും മുഅ്മിനുകളാണ്, വിശ്വാസികളാണ്. വകാനാ ബവാഹു മുഅ്മിനൈൻ. ബാപ്പയും ഉമ്മയും ഈ കുട്ടിക്ക് അനുസരിക്കേണ്ടി വരുമ്പോ അവര് മുഴുവനും തെറ്റിപ്പോകും. അല്ലാഹു സുബ്ഹാനഹു വതആല ഖദർ അലൈഹിസ്സലാമിന് ഈ കുട്ടിയുടെ അവസ്ഥ അല്ലാഹു അറിയിച്ചു കൊടുക്കുകയാണ്, വെളിവാക്കി കൊടുക്കുകയാണ്. ഈ കുട്ടിയുടെ കുറച്ചുകൂടി കാലം ജീവിച്ചാൽ ഈ കുട്ടിക്ക് മാത്രമല്ല കേടുവരുന്നത്, മാതാപിതാക്കൾക്ക് കൂടി മോശം വരുന്നുണ്ട്. അതുകൊണ്ട് ഈ കുട്ടിയെ അവരിൽ നിന്ന് വകഞ്ഞു മാറ്റി ഒഴിവാക്കി. അല്ലാഹു തആലാനോട് ഉദ്ദേശം നടത്തിയത് നമ്മൾ ഉദ്ദേശിച്ചു. ഖദർ അലൈഹിസ്സലാം പറയാണ്, നമ്മൾ ഉദ്ദേശിച്ചാൽ അല്ലാഹു തആല കൊടുക്കും. കാരണം അല്ലാഹുവിന്റെ പൊരുത്തമാണല്ലോ ഉദ്ദേശിക്കുന്നത്. നല്ല സന്താനത്തെ പകരം കൊടുക്കും. പിന്നീട് ആ ബാപ്പക്കും ഉമ്മക്കും ഒരു പെൺകുട്ടി ജനിച്ചു. ആ പെൺകുട്ടിയെ ഒരു നബി വിവാഹം ചെയ്തു. ആ നബി മറ്റൊരു നബിയെ ഈ വേറൊരു നബിക്ക് ജന്മം നൽകി. മറ്റു റിപ്പോർട്ടിൽ 70 നബിമാർ ആ സന്താനങ്ങളിലൂടെ ഉണ്ടായിട്ടുണ്ട്. അതാണ് പിന്നെ പറഞ്ഞത് ഖൈറം മിൻ ഹുസക്കാത്തൻ. നല്ല സന്താനം എന്ന് പറഞ്ഞാൽ ബാപ്പയെയും ഉമ്മയെയും തെറ്റിക്കാത്തവരാണ്, അവർക്കു കൂടി സംസ്കാര ശുദ്ധി പഠിപ്പിക്കുന്നവരാണ് നല്ല കുട്ടികൾ. നല്ല കുടുംബ ബന്ധം അവരിലൂടെ ചേർക്കാൻ കഴിയുന്നവരാണ് നല്ല കുട്ടികൾ. സഹോദരങ്ങളെ ബാപ്പാനെയും ഉമ്മാനെയും ആത്മീയമായ രംഗത്ത് വളർത്തിക്കൊണ്ടുവന്ന ഒരുപാട് സന്താനങ്ങളെ കാണാം. അബൂ യസീദുൽ ബിസ്താമി റളിയല്ലാഹു അൻഹു എന്ന കുട്ടി, ആ കുട്ടി ഓതാൻ പോയിട്ട് പഠിക്കാൻ വേണ്ടി പോയിട്ട് ആ കുട്ടി പഠിച്ചു വന്ന് ബാപ്പയോട് ചോദിച്ചു, ബാപ്പാ ഇന്ന് ഉസ്താദ് ഓതി തന്ന സൂറത്തുൽ മുസമ്മിൽ, ചെറിയ കുട്ടിയാണ് വകതിരി വീർത്താൻ പ്രായമാകുന്നേ ഉള്ളൂ, അല്ലാഹു പറയുന്നുണ്ടല്ലോ ഇന്ന റബ്ബക യഅലമു അന്നക തഖൂമു അദ്നാ മിൻ സുലുസൈ ലൈലി വ നിസ്ഫഹു വ സുലുസഹു, രാത്രിയുടെ മൂന്നിൽ രണ്ടു ഭാഗം അല്ലെങ്കിൽ പകുതി ഭാഗം മൂന്നിൽ ഒരു ഭാഗം നിന്ന് നിസ്കരിക്കുന്നത് നിങ്ങളുടെ നാഥൻ അറിയുന്നുണ്ട് എന്ന് ഒരാളെ പറ്റി പറയുന്നുണ്ടല്ലോ, അതാരാണ്? പാപ്പ പറഞ്ഞു, മോനെ അത് മുഹമ്മദുർ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. കുട്ടി ചോദിച്ചു, നബിതങ്ങൾ ചെയ്യുമ്പോൾ നിങ്ങൾ എന്താ ചെയ്യാത്ത? ഉസ്താദ് എനിക്ക് അങ്ങനെ പള്ളി ദർസിൽ നിന്ന് ഓതി തന്നതാണ്, നിങ്ങൾ എന്താ ചെയ്യാത്തത്? അപ്പൊ ബാപ്പ പറഞ്ഞു, അത് നബിതങ്ങളെ പ്രത്യേകത മോനെ, എന്നെ കൊണ്ടൊന്നും അതിന് കഴിയൂല. രാത്രിയിൽ മൂന്നിൽ രണ്ട് ഭാഗവും അല്ലെങ്കിൽ പകുതി ഭാഗം ഒന്നായിട്ട് നിസ്കരിക്കാണെന്ന് എന്നെ കൊണ്ട് കഴിയില്ല. നബിതങ്ങൾക്ക് അല്ല കൊടുത്തൊരു പ്രത്യേകതയാണ്. കുട്ടി വിട്ടില്ല. കുട്ടി ചോദിച്ചു, ത്വായിഫത്തും മിനല്ലദീന മഅക, ത്വായിഫത്തിന് ഒരു സംഘം ആളുകളും തങ്ങളോടൊപ്പമുള്ള ഒരു സംഘം ആളുകളും അങ്ങനെ ചെയ്യുന്നുണ്ട്, ഈ സംഘം ആരാണ്? ബാപ്പ പറഞ്ഞു, ഹും അസ്ഹാബു മുഹമ്മദ് സ്വല്ലല്ലാഹു അലൈഹി വസല്ലം, അത് അവിടുത്തെ ശിഷ്യന്മാരാണ്, അനുയായികളാണ്. ഇനി അതും പ്രത്യേകത എന്ന് പറയാൻ ഒപ്പില്ലല്ലോ. അവർ ചെയ്യും പോലെ എന്താ നിങ്ങൾ ചെയ്യാത്തത്? കുട്ടിയുടെ ചോദ്യമാണ്. ആ ചോദ്യം കേട്ട് വകതിരിവിന്റെ പ്രായത്തിലേക്ക് എത്തുന്ന ബൂയജീദുൽ ബിസ്താമിയുടെ ചോദ്യം കേട്ട് ബാപ്പ രാത്രി നിസ്കാരം ആരംഭിച്ചു. ബാപ്പ നിസ്കരിക്കുന്നത് കാണുമ്പോ മോനും പറയുന്നു, ബാപ്പ എനിക്കും നിസ്കരിക്കണം. മോനെ നീ ചെറിയ മോനല്ലേ, നീ ഇപ്പൊ നിസ്കരിക്കണ്ട. അല്ല ബാപ്പ എനിക്ക് നിസ്കരിക്കണം.
പിന്നെയും കുട്ടിയെ തടഞ്ഞപ്പോ ഞാൻ നിസ്കരിക്കാൻ ഈ പ്രായത്തിൽ ആഗ്രഹിച്ചിട്ടും നിങ്ങൾ തടഞ്ഞു എന്ന് അല്ല ചോദിക്കുമ്പോ ഞാൻ പറയും, ഇല്ല മോനെ അങ്ങനെ പറയണ്ട മോനെ, നേറ്റോ ഉളു എടുത്ത് നിസ്കരിച്ചോ. പ്രായപൂർത്തിയല്ല തെമ്മീസി എത്തുന്ന പ്രായത്തിന്റെ മുമ്പ് ഇൽമ് കിട്ടിയപ്പോൾ ആ ഇൽമ് മുഖേന ബാപ്പയെയും കുടുംബത്തെയും സംശുദ്ധരാക്കാൻ പറ്റുന്ന, കുടുംബ ബന്ധം നന്നായി ബന്ധിപ്പിച്ചു കൊണ്ടുപോകാൻ പറ്റുന്ന നല്ല കുട്ടിയെ പകരം കൊടുക്കാനാണ് ദുശ്ചെയ്തിയുമായി ബന്ധപ്പെട്ട കുട്ടിയെ തകർത്ത് കളഞ്ഞത്. അതിനൊരു കുഴപ്പവും ഇല്ല. അവിടെ ഒരുപാട് വിഷയങ്ങൾ ബാക്കിയുണ്ട്, നമ്മുടെ സമയം ഏകദേശമായിട്ടുണ്ട്. ഒന്നുകൂടി പറയട്ടെ, അവസാനം പറയുന്ന ആ ചുമർ, അനാഥ കുട്ടികൾക്കുള്ള വലിയൊരു സംരക്ഷണമാണ് ആ ചുമര്. വിയാനടുത്തായി ഒരു ഗ്രാമത്തിലൂടെ അവരങ്ങനെ പോയി, ഭക്ഷണം ചോദിച്ചപ്പോ കൊടുത്തില്ല എന്ന് പറഞ്ഞില്ല. ആ ഗ്രാമക്കാര് അവരുടെ സന്താനങ്ങളുടെ സന്താനങ്ങളുടെ സന്താനങ്ങൾ, കുറെ കാലം മുമ്പല്ലേ ഇത് നടന്നത്, മൂസാ നബി അലൈഹി സ്വലാമിന്റെ കാലത്ത്. ഈ വിവരം തങ്ങൾ പറയുമ്പോ ആ പ്രദേശത്തുള്ള സ്വഹാബിമാർ കുറച്ച് ആൾക്കാർ നബി തങ്ങൾക്ക് വന്നിട്ട് പറഞ്ഞു, നബിയെ ഞങ്ങൾ വല്ലാത്ത വിഷമത്തിലാണ്, ഞങ്ങളെ ബാപ്പാര് ചെയ്ത ഒരു കുറ്റത്തിന്റെ പേരിൽ ഞങ്ങളൊന്നും വിഷമം സഹിക്കാം. അതെങ്ങനെയാണ്, നമ്മൾ ഏതെങ്കിലും നാട്ടിലെ പള്ളിയിലെ ഒരു മുത്തല്ലിമ വയലിന് വന്നാൽ ആരെങ്കിലൊക്കെ വിളിച്ചുകൊണ്ടോണം, അല്ലെങ്കിൽ ആ നാട്ടുകാരെ പറ്റി ആ മുത്തലിമ മൊത്തത്തിൽ വിലയിരുത്തും. ഈ നാട്ടുകാർ വെള്ളിയാഴ്ച വന്നിട്ട് ഒരു ചെലവിനും കൂടി കൊണ്ടുപോകാത്ത നാട്ടുകാരായി പോയി എന്ന് വിലയിരുത്താൻ പാടില്ല. അതുകൊണ്ട് ആരെങ്കിലൊക്കെ കൊണ്ടുപോകണം. നിങ്ങൾ സ്പെഷ്യൽ ഇറച്ചിയൊന്നും വാങ്ങട്ടെ, വാങ്ങി ഇറച്ചിയിൽ കുറച്ചുകൂടി കറി നീട്ടി വെച്ചാൽ മതി. നിങ്ങൾ നോക്ക്, ഭക്ഷണം ചോദിച്ചിട്ട് കൊടുത്തില്ല എന്നത് വലിയൊരു പരാതിയാണ്. ഖുർആൻ പറയുന്നത് കണ്ടു, ഇസ്തത്വ അമാഹ്ലഹ ഫഅബൂയുദ്ദീഫുഹുമാ. ഈ സ്വഹാബിമാർ വന്നിട്ട് പറയുന്നത് നബിയെ സങ്കടമുണ്ട്, ഒരുപാട് പാരിതോഷികങ്ങളുമായിട്ട് അവർ വന്നത്, ഇസ്മായിൽ ഹഖി തങ്ങളും ഇമാം റാസി തങ്ങളും ഒക്കെ ചരിത്രം ഉദ്ധരിക്കുന്നുണ്ട്. എന്നിട്ട് നബി തങ്ങളോട് വന്നിട്ട് അവരെന്താ പറയുന്നത്, ഒരു ചെറിയൊരു അപേക്ഷ. എന്താണ് അപേക്ഷ? തങ്ങൾ ഒന്നും ചെയ്യണ്ട, ഒരു ചെറിയ കാര്യം ഞങ്ങൾക്ക് ചെയ്തു തരണം. ആ അബൌ അൻ യുദീഫുഹുമ എന്നിടത്ത് നബിയെ, ആ അബൌ എന്നുള്ള താഴെയുള്ള പുള്ളില്ലേ, ആ പുള്ളി ഒന്ന് മാറ്റിയിട്ട് മേലെ രണ്ട് പുള്ളി ഇട്ട് തരണം, അതൌ എന്നാക്കി തരണം. അതൌ അൻ യുദീഫുഹുമ എന്നായാൽ എന്താകും അർത്ഥം? ആ നാട്ടുകാർ ഇവരെ സൽക്കരിക്കാൻ വേണ്ടി വന്നു എന്നായി. ചെറിയൊരു ചേഞ്ച്, ഒരു പുള്ളി അങ്ങോട്ട് മാറ്റി തരണം. ബഹുമാനപ്പെട്ട റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, ഇന്ന തഗീറ ഹാദിഹിൻ നുഖത, ഒരു പുള്ളി മാറ്റുന്നത് യൂജിബു ദുഖൂലൽ കദിബി ഫീ കലാമില്ലാ, അല്ലാഹുവിന്റെ കലാമിൽ കളവ് കൂട്ടിക്കടത്തുന്നത് വരുമല്ലോ, അത് അല്ലാഹു തആലാനെ ബാധിക്കുന്ന വിഷയമല്ലേ, അതുകൊണ്ട് പാരിതോഷികം വേണ്ട, നിങ്ങൾക്ക് കൊണ്ടുപോകാം, കലാമു മാറ്റൂല. ബാപ്പമാരെങ്ങനെ ചെയ്തതിന്റെ പേരിലാണ് ഞങ്ങളും അത് കേൾക്കി വേണ്ടി വന്നത്. ശരിയാണ് സഹോദരങ്ങളെ, ആ നാട്ടിൽ ഉള്ള ആ ഒരു മതില്, ബഹുമാനപ്പെട്ട ഹദ്റ അലൈഹിസ്സലാം മതിൽ നിർമ്മാണം നടത്തി. മതിൽ നിർമ്മാണ പണി മോശമൊന്നുമല്ല, നല്ല പണി തന്നെയാണ്. ആ ഗ്രാമക്കാരുടെ മതില് നന്നാക്കി കൊടുക്കുന്നത് മതില് ഭക്ഷണം ചോദിച്ച കുടുംബക്കാർക്കുള്ളതല്ല, അത് വേറെ ചില ആളുകൾക്കുള്ളതാണ്. മതില് മതിലിനോട് അടുത്തുള്ള ആ സ്ഥലവും മതിലും കൂടി യത്തീം കുട്ടികൾക്കാണ്. അന്നവര് യത്തീമാണ്. അസുറം സുറൈം എന്നു പേരുള്ള രണ്ട് കുട്ടികൾ, ആ കുട്ടികൾക്ക് അവരെ ബാപ്പതിന്റെ ചുവട്ടിൽ വലിയ ഒരു നിധി ഉണ്ടാക്കി വെച്ചിട്ടുണ്ട്. മതിലെങ്ങനെ കെട്ടിക്കൊടുത്തു എന്ന് പറഞ്ഞാൽ, ബഹുമാനപ്പെട്ട ഖദിർ അലൈഹിസ്സലാം അവിടുത്തെ കൈകൊണ്ട് ഇങ്ങനെ ഇഷാറത്താക്കിയതാണ്, അഖാമഹു, നൂറ് മുഴം ഉയരം ഉണ്ടാ മതില്, അത്രയും വലിയ മതിലാണ്, ചെറിയ മതിലൊന്നുമല്ല, നൂറ് മുഴം ഉയരമുള്ള ആ മതില് ഇങ്ങനെ അങ്ങോട്ട് ഇഷാറത്താക്കി. ശരിയായി അഖാമഹു എന്നല്ലേ, അതിനെ നേരാക്കി പൊളിഞ്ഞു വീഴാൻ റെഡിയാക്കി. ചെറിയൊരു പണിയുണ്ട്, എത്ര വലിയ കൂലി കിട്ടും? അങ്ങനെയല്ലേ, നമുക്ക് പലതും അറിയില്ലല്ലോ. ഒരു ഉപകരണം കേട് വന്നാൽ അത് നന്നാക്കാൻ അറിയുന്ന ആളെടുത്ത് കൊണ്ടുപോയ ആള് രണ്ട് തിരി തിരിച്ച് ഇറ്റാക്കി, എത്ര? 1500 രൂപ. രണ്ട് സ്ക്രൂ അപ്പുറത്തും പുറത്തും കഴിച്ച് റെഡിയാക്കുന്നതിന് 1500 രൂപ. നിങ്ങൾ ചെയ്തോടെ, നിങ്ങൾ കൊണ്ടുവരേണ്ട ആവശ്യമുണ്ടായിരുന്നോ? അത് അയാള് പഠിച്ച ഇൽമ്, ആ ഇൽമിന് നമ്മൾ കൊടുക്കുന്ന ഒരു അംഗീകാരമാണ്. ഡോക്ടർമാരെ ഗുളിക എഴുതുമ്പോ രണ്ട് ഗുളിക എഴുതിയാ 150 രൂപ. ആ
അവരല്ലേ അതിന്റെ കൺസൾട്ടിങ്ങും അതിന്റെ വിഷയങ്ങളൊക്കെ പഠിച്ച് നമുക്ക് എന്താ അറിയാം, നമ്മൾ അറിയാത്തതുകൊണ്ട് അവരെ സഹായിക്ക, കൊടുത്ത് സഹായിക്ക, അറിയുന്നവരെ കൊടുത്ത് സഹായിക്ക. അങ്ങനെയാണ്. അപ്പൊ ഖദർ അലൈഹിസ്സലാം വലിയൊരു നിർമ്മാണ പ്രവർത്തനമാ നടത്തിയത്. അതുകൊണ്ടാണ് നിങ്ങൾ ഉദ്ദേശിക്കുകയാണെങ്കിൽ എന്തെങ്കിലുമൊക്കെ കൂലി തരൂലേ, ഭക്ഷണം കഴിക്കാമായിരുന്നില്ല, നമുക്ക് എത്ര വിഷമുണ്ട്, എത്ര വിശപ്പുണ്ട്. ആ വിശപ്പ് പറഞ്ഞതുകൊണ്ട് അവർക്ക് അല്ലാഹു തആല ഈ സേവന പ്രവർത്തനങ്ങളൊക്കെ നടത്തിയത് കൊണ്ട് മൂസാ നബി അലൈഹി സ്വലാം ഈ വാക്ക് പറഞ്ഞപ്പോ അവർക്കിടയിൽ ഒരു മാൻ വന്നു നിന്നു. വല്ല കൂലിയൊക്കെ നിശ്ചയിച്ചാൽ അത് കിട്ടിയാൽ നമുക്ക് ഭക്ഷണം വാങ്ങിക്കൂടേന്ന്, വിശപ്പ് ആറ്റിക്കൂടേന്ന്. അപ്പൊ ഒരു മാൻ അവിടെ വന്നു നിന്നു, രണ്ടാളും വിശക്കുന്നവരാണ്. മൂസാ നബി അലൈഹി സ്വലാമിന്റെ ഭാഗം അത് നല്ലോണം വേവിച്ച് മത്തുബൂഹായ വേവിച്ചൊരു ഭാഗമാണ്. ഖദർ അലൈഹി സ്വലാമിന്റെ ഭാഗം മഷ്വിയാണ്, നല്ലോണം ചുട്ട് റെഡിയായത്. എന്നാ വിലള് ഫ്രീയാക്കിനല്ലേ, അല്ല ചുട്ടീനാണ്. കാരണം ഖദർ അലൈഹി സ്വലാം ഇത് ചോദിച്ചിട്ടില്ലല്ലോ, ഒരു കൂലിയും പ്രതീക്ഷിക്കാതെയാണ് മതിൽ നിർമ്മിച്ചത്. അപ്പൊ മുന്തിയത് അള്ളാഹു കൊടുത്താണ്, അതാണ് ചുട്ടത്. മറ്റേത് കൂലി ചോദിച്ചുകൂടായിരുന്നില്ലേ എന്ന് ചോദിച്ചപ്പോ അവിടെ വേവിച്ചതാക്കി ചുട്ടതാക്കിയില്ല. ഭക്ഷണം കിട്ടി, അള്ളാഹു തആല സ്പെഷ്യൽ കൊടുത്തു ഒരു മാനെ. മാനെ കഴിച്ചിട്ടുണ്ടോ? അല്ലാ മാനെ കഴിച്ചു. ആ മാനെ രണ്ടുപേരും കൂടി ഭക്ഷണമാക്കി കഴിച്ചു. ആ അടിയിൽ കുഴിച്ചിട്ട നിധി, ആ മതിലും ഈ നിധിയും സൂക്ഷിക്കാൻ ഒരു കയ്യുമുണ്ടായിരുന്നു എന്ന് കാണാം ചരിത്രത്തിൽ. നോട്ടക്കാരൻ ഖദർ അലൈഹിസ്സലാം ആ നാട്ടിലെത്തുമ്പോ ആ നോട്ടക്കാരൻ വിദേശത്താണ്. അയാളെ കാത്തു നിന്നാൽ ഈ ഭക്ഷണം തരാത്തൊരു മതില് പൊളിഞ്ഞ് അടിയിൽ നിധി കണ്ടെടുക്കൂലേ? അന്നം തരാത്തൊരു എവിടെങ്കിലും കിട്ടുമ്പോ പെട്ടെന്ന് എടുക്കല്ലേ ചെയ്യ? ആറു വഹീലന്മാരല്ലേ അവര്? രണ്ട് പരദേശികളായ ആളുകൾ ഏത് നാട്ടുകാരായിക്കോട്ടെ വീട്ടിൽ വന്ന് കുറച്ച് ഭക്ഷണം തരുമോ? ഭക്ഷണം തരില്ല. പൊയ്ക്കോളി അല്ലാ അയാളെ പോലെ അബ്ഖലുൽ ബുഖലാഇ. അയാൾ അങ്ങനത്തെ ടീമിലൊക്കെ എണ്ണാൻ പറ്റും, ഒരുതുണ്ടാക്കിട്ട് പിശുക്കന്മാര്, മഹാപിശുക്കൻ. ആരുമില്ല, ഭക്ഷണം ചോദിച്ചാൽ ആർക്കും കൊടുക്കണം, അത് മാനുഷികമായ ഒരു ധർമ്മമാണ്. അതുകൊണ്ടാണ് ഹബീബ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം നിങ്ങളെ വിശ്വസിച്ച സുമാമത്ത് ബിൻ ഉസാലിനെ മക്കക്കാര് കളിയാക്കിയപ്പോ സുമാമ പറഞ്ഞു, മക്കക്കാരെ എന്നെ കളിയാക്കരുത്, നിങ്ങൾക്ക് ഭക്ഷണം വരുന്ന ഗോഡൌണിന്റെ ഉടമസ്ഥനാണ് ഞാൻ, ഞാനത് പൂട്ടി വെക്കും, ഒരന്നം മക്കത്തേക്ക് വിടൂല. മുശ്രിക്കുകൾ കളിയാക്കി സുമാമയെ തവാഫ് ചെയ്യുമ്പോ സുമാമ നീ മാറിയിട്ടുണ്ടല്ലോ, മതം മാറിയിട്ടുണ്ടല്ലോ. സുമാമത്ത് ബിൻ ഉസാൽ റളിയല്ലാഹുന്നു യമാമയിലെത്തി ഗോഡൌൺ അടച്ചുപൂട്ടി. മക്കക്കാര് നബി നിങ്ങൾക്ക് കത്തയച്ചു, ഞങ്ങൾ നിങ്ങളെ കുടുംബക്കാരല്ലേ, നിങ്ങളെ ഒരു സ്വഹാബി ഇവിടെ വന്ന് തവാഫ് ചെയ്തു പോയപ്പോ ഞങ്ങൾ കളിയാക്കിയതിന്റെ പേരിൽ ഞങ്ങൾ അന്നം മുടക്കിയിട്ടുണ്ട്. അല്ലാഹുവിന്റെ ഹബീബ് റഹ്മത്തുല്ലിൽ ആലമീൻ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം നിങ്ങൾ എന്തിനാ കളിയാക്കിയത് എന്ന് ചോദിച്ചില്ല. മാനുഷിക മൂല്യങ്ങൾ എപ്പോഴും കാത്തു സൂക്ഷിക്കുന്ന നേതാവ് യമാമയിലേക്ക് മദീനയിൽ നിന്ന് ആളെ വിട്ടു സുമാമയോട് പറഞ്ഞു, സുമാമ ഭക്ഷണം മനുഷ്യന്റെ ധർമ്മമാണ്, ഒരിക്കലും അത് തടയാൻ പാടില്ല, കൊടുത്തേക്കൂ, മക്കയിലേക്ക് ഗോഡൌൺ തുറന്നു കൊടുക്കൂ, ഭക്ഷണം അങ്ങോട്ട് പോകട്ടെ. ഭക്ഷണം കൊടുക്കാത്ത വീട്ടുകാരുടെ മുന്നിലുള്ള മതില് നിർമ്മിച്ചു കൊടുത്തു. അതിന്റെ അടിയിൽ ഒരു കെഞ്ചുണ്ടായിരുന്നു, ഒരു നിധി, അത് സ്വർണത്തിനാനുള്ള ഒരു പലകയാണ്. ബാപ്പമാരെ, മക്കൾക്ക് വേണ്ടി അങ്ങനെ സ്വത്ത് സൂക്ഷിക്കുന്നത് തെറ്റൊന്നുമല്ല. ചിലരങ്ങനെ ഒരു വിശ്വാസക്കാരുണ്ട്. ഇപ്പൊ അടുത്ത് എന്നോട് ഒരാൾ ഒരു ക്ലിപ്പ് കേൾപ്പിച്ചു, ഞാൻ ഈ ക്ലിപ്പിന്റെ പിന്നാലെ ഒന്നും പോകാറില്ല, ഒരാൾ കൊണ്ടുവന്ന് കേൾപ്പിച്ചു. അതിൽ ഒരു വിദ്വാൻ ആരോ അല്ലാഹു അഅലം, അയാള് പറയുന്നുണ്ട്, ജീവിതത്തിൽ പറ്റുന്ന ഏറ്റവും വലിയ അബദ്ധമാണ് മക്കൾക്ക് സ്വത്ത് വെക്കൽ. കൈവിന്റെ പരമാവധി അടിച്ചു പൊളിച്ച് മരിക്കുമ്പോഴേക്ക് വേഗം തീർത്ത് കളയണം, അത് കടുത്ത തെറ്റാണ്. ഇസ്ലാം ഏറ്റവും കൂടുതൽ വിലക്കിയ വിഷയമാണ്, മണ്ടത്തരമാണത്, അങ്ങനെ ഞാൻ പാടില്ല. ഇഷ്ടം പോലെ സ്വത്തുള്ള ആളായിരുന്നു സഅദ് ബിൻ അബി വഖാസ് റളിയല്ലാഹുന്നു. സ്വത്ത് മുഴുവനും കൊടുക്കട്ടെ എന്ന് വെച്ചപ്പോ വേണ്ടാന്നാ പറഞ്ഞത്. നബിയെ അതിന്റെ മൂന്നിൽ രണ്ട് ഭാഗം കൊടുക്കട്ടെ, വേണ്ട, പകുതി കൊടുക്കട്ടെ, വേണ്ട, മൂന്നിൽ ഒന്ന് കൊടുക്കാൻ പറയട്ടെ, മൂന്നിൽ ഒന്നിൽ നിർത്തിക്കോളൂ. ഇന്നകാന്തദറ വറസതക ഖൈറുൻ അഗ്നിയാ അഖൈറുൻ മിൻ അന്തദറഹും ആലതൻ യതകഫഫൂനന്നാസ്. നിങ്ങളെ സന്താനങ്ങൾ
സമ്പന്നരായി സുഖസമ്പൂർണരായി നിങ്ങളുടെ സ്വത്തിൽ നിന്നെടുത്ത് ഉപയോഗിച്ച് ജീവിക്കുന്നത് ഭിക്ഷാടനം നടത്തി നടത്ത് നടക്കുന്നതിനേക്കാളും നിങ്ങൾക്ക് ഉത്തമമാണ് സദേ. അതുകൊണ്ടാണ് ആ ബാപ്പ ഈ രണ്ട് മക്കൾക്ക് വേണ്ടി, ആ ബാപ്പയാരാണ് മക്കളെ സ്വത്ത് സൂക്ഷിക്കാൻ, ബാപ്പ നല്ല ആളായത് കൊണ്ടാണ് വക്കാന അബൂഹുമാ സ്വാലിഹ, ബാപ്പ നല്ല ആളായത് കൊണ്ടാണ് മക്കളെ സ്വത്തിനും കൂടി ഇത്ര സംരക്ഷണം കിട്ടിയത്. ബാപ്പമാരെ നിങ്ങൾ സ്വാലിഹീങ്ങളാകൂ, നിങ്ങളെ സ്വത്തിൽ മക്കൾക്ക് അല്ലാഹു ബർക്കത്ത് കൊടുക്കും. ബാപ്പാന്റെ സ്വലാഹിയത്ത് എന്തായിരുന്നു എന്നറിയോ? അദ്ദേഹം ആ നാട്ടിലെ വദിയത്ത് സൂക്ഷിക്കുന്ന ആളായിരുന്നു. സൂക്ഷിപ്പ് സ്വത്ത് ജനങ്ങളൊക്കെ അദ്ദേഹത്തിലാണ് ഏൽപ്പിക്കാറുള്ളത്. ഒരൊറ്റ ഒന്ന് പോലും വകമാറി ചെലവാക്കിയിട്ടില്ല, ആള് മാറി കൊടുത്തിട്ടില്ല. ജനങ്ങൾ സ്വർണം കൊടുക്കാറുണ്ട്, വെള്ളി കൊടുക്കാറുണ്ട്, വിലപിടിപ്പുള്ള മുത്തു സൂക്ഷിക്കാൻ കൊടുക്കാറുണ്ട്, ഫർണിച്ചറുകൾ കൊടുക്കാറുണ്ട്, എല്ലാം കൃത്യമായ ആളുകളിലേക്ക് തിരിച്ചു കൊടുത്തിട്ടുണ്ട്, ഒന്നുപോലും മാറിയിട്ടില്ല. ഈ ഒരു കാരണം കൊണ്ട് വക്കാന അബൂഹുമാ സ്വാലിഹ, ബാപ്പ സ്വാലിഹ ആയതുകൊണ്ട് ഈ മക്കളെ സ്വത്തിനും കൂടി നല്ല സംരക്ഷണം കിട്ടി. ചില പണ്ഡിതന്മാര് പറഞ്ഞു ഇത് നേർക്കുനേരെയുള്ള ബാപ്പയല്ല, ഏഴാമത്തെ വല്യപ്പയാണ്. ഏഴാമത്തെ വല്യപ്പ സ്വാലിഹ ആയതുകൊണ്ട് പേരക്കുട്ടികളുടെ തലമുറയിൽ വരെ ബറക്കത്തുണ്ടായില്ലേ? ബാപ്പമാരും ഉമ്മമാരും സ്വാലിഹീങ്ങളാകുന്നത് സന്താന പരമ്പരകൾ നന്നാകുന്നതിന് കാരണമാണ്. സ്വലാഹിയത്ത് നിലനിർത്തുന്നത്, സ്വാലിഹീങ്ങളെ ലക്ഷണം സ്വീകരിക്കുന്നത് ഇരിക്കട്ടെ, ആ കഞ്ചിന് വേണ്ടി ആ നിധിക്ക് വേണ്ടിയാണ്. സത്യത്തിൽ ബഹുമാനപ്പെട്ട ഹദർ അലൈഹിസ്സലാം ഇവിടെ നടത്തിയ മൂന്ന് പ്രവർത്തനങ്ങളും വലിയ ക്ഷേമൈശ്വര്യ പ്രവർത്തനങ്ങളാണ്. ആ നദിയുടെ മേൽ വലിയ എഴുത്തുകളൊക്കെ ഉണ്ട്, ഞാനതൊക്കെ വായിച്ച് വിശദീകരിക്കുന്നില്ല. അതേ ആ പലകയുടെ മേൽ സ്വർണത്തിന്റെ ഒരു പലകയാണ്, അതിൽ എഴുതിയിട്ടുണ്ട് അജിബുത്തു ലിമൻ യുഅ്മിനു ബിൽ ഖദരി കൈഫ യഹ്സുനു, അല്ലാഹുവിന്റെ ഖദറിൽ വിശ്വസിക്കുന്ന ആള് എങ്ങനെയാണ് തങ്കരിച്ചു വെക്കുക. വാജിബുത്തു ലിമൻ യുഅ്മിനു ബിർ റിസ്ഖി റിസ്ഖ് കിട്ടും എന്ന് വിശ്വസിക്കുന്നവൻ കൈഫ യതഖബു അവൻ എങ്ങനെയാണ് ക്ഷീണിക്കുക. അജിബുത്തു ലിമൻ യുഅ്മിനു ബിൽ മൗതി മരണം ഉണ്ടെന്ന് വിശ്വസിക്കുന്നവൻ കൈഫ യഫ്റഹു എങ്ങനെ സന്തോഷിക്കാനാണ്. കൈഫ അജിബുത്തു ലിമൻ യുഅ്മിനു ബിൽ ഹിസാബി വിചാരണയുണ്ടെന്ന് വിശ്വസിക്കുന്നവൻ കൈഫ യഗ്ഫുലു എങ്ങനെ അശ്രദ്ധനാകാനാണ്. അജിബുത്തു ലിമൻ യഖ്ലിഫു ദുനിയാ വതഖല്ലുബുഹാ ബി അഹ്ലിഹാ ദുനിയാവും ദുനിയാവിന്റെ കരണം മറിച്ചും വിശ്വസിക്കുന്ന ആള് കൈഫ യതുമൈനു ഇലൈഹാ ദുനിയാവിലേക്ക് എങ്ങനെയാണ് സാന്ത്വനാകുക. അവസാനം ആ പലകത്തിൽ എഴുതിയത് ലാ ഇലാഹ ഇല്ലല്ലാഹു മുഹമ്മദുർ റസൂലുള്ളാഹ്. മൂസാ നബി അലൈഹിസ്സലാമിന്റെ കാലത്തിന്റെ മുമ്പ് വിട പറഞ്ഞുപോയ ബാപ്പ സ്വർണത്തിന്റെ ഫലകത്തിൽ അവസാനം എഴുതി വെക്കുന്നത് ലാ ഇലാഹ ഇല്ലല്ലാഹു മുഹമ്മദുർ റസൂലുള്ളാഹ്. എല്ലാവരും മുഴക്കുന്നൊരു മുദ്രാവാക്യമാണത്. ഈ ഉമ്മത്ത് മാത്രമല്ല ലോകത്തുള്ള മുഴുവൻ നബിമാരും മുഴുവൻ മഹത്തുക്കളും മുഴക്കിയ മുദ്രാവാക്യമാണ്. അള്ളാഹുവിന്റെ തീരുമാന പ്രകാരമാണല്ലോ ഈ കാര്യമൊക്കെ ചെയ്തത്, ഒന്നും സ്വന്തം ഇഷ്ടപ്രകാരമല്ല. അവസാനം രണ്ടുപേരും വേർപിരിയുകയാണ്. വേർപിരിയുന്ന നേരത്ത് വസീയത്ത് ചെയ്യുന്നു. ഞാൻ ആ വസീയത്തും കൂടി വായിച്ച് അവസാനിപ്പിക്കട്ടെ. ബഹുമാനപ്പെട്ട ഖദർ അലൈഹിസ്സലാം മൂസാ നബി അലൈഹിസ്സലാമും തമ്മിൽ വേർപിരിയുകയാണ്. വേർപിരിയുമ്പോൾ അവസാനം അവർ ഇരുവരും വസീയത്ത് ചോദിക്കുന്നു. വിട്ടുപിരിയാനായ സന്ദർഭം ഖദർ അലൈഹിസ്സലാം പറഞ്ഞു, മൂസാ നബിയെ നിങ്ങൾ ക്ഷമിച്ചിരുന്നുവെങ്കിൽ ലഅതൈതു അലാ അൽഫി അജബിൻ കുല്ലു അജബിൻ അജബു മിമ്മാ റഅയ്ത്, ആയിരം അത്ഭുതങ്ങൾ നിങ്ങൾക്ക് കാണാമായിരുന്നു, കണ്ടതിനേക്കാളും വലുതാണ് ഇനി കാണാൻ പോകുന്നത്. മൂസാ നബി അലൈഹിസ്സലാം വേർപാടിൽ കരഞ്ഞുപോയി. ഔസിനി യാ നബീ അല്ലാഹ്, അല്ലാഹുവിന്റെ നബി ആയിട്ടുള്ളവരെ എനിക്ക് വസീയത്ത് തരണം. അപ്പോൾ കൊടുക്കുന്ന വസീയത്ത് ലാ തത്ലുബിൽ ഇൽമലി തുഹദ്ദിത ബിന്നാസ് വതുലുബുഹു ലിതഅമല ബിഹി, എപ്പോഴും നീ അറിവ് അന്വേഷിക്കുന്നത് ആദ്യം അതുകൊണ്ട് അമൽ ചെയ്യാനാകണം, ജനങ്ങളോട് പറയാൻ വേണ്ടി മാത്രമാകരുത്.
അമൽ കൊണ്ട് ഇൽമ കൊണ്ട് അമലില്ലാത്തവന് അവന്റെ വർത്തമാനത്തിൽ മാത്രം ഒരു നേട്ടവും ലഭിക്കൂല, നേട്ടം മറ്റുള്ളവരിലേക്ക് മാത്രമാകുമല്ലോ. പിന്നെ ഒരുപാട് നിർദ്ദേശങ്ങൾ കൊടുത്തിട്ടുണ്ട്. ഖദർ അലൈഹിസ്സലാമിന്റെ വസീയത്താണ്, എപ്പോഴും പരോപകാരിയാകണം. വലാത്ത എടങ്ങേറുണ്ടാക്കുന്ന ആളായി മാറരുത്. അത് പറഞ്ഞതുകൊണ്ട് കൂട്ടത്തിനാന്ന് പറയട്ടെ, എടങ്ങേറിനായിട്ട് ജീവിക്കുന്ന ചില ആൾക്കാരുണ്ട്. അവർക്ക് എന്താ പണി എന്ന് അറിയാം? എനിക്കങ്ങനെ അനുഭവം ഉള്ളതുകൊണ്ടൊന്നല്ല, പലരും അനുഭവം പറഞ്ഞുകൊണ്ടാണ്. ചിലപ്പോഴൊക്കെ ഇങ്ങനെ പറയേണ്ടി വരും. കുറേ ആൾക്കാർ എന്നോട് പറഞ്ഞു, ഉസ്താദെ ഞാനിപ്പോ ജോലി ചെയ്യുന്ന സ്ഥലത്ത്, ഇവിടെ അല്ലേ ചെറുപ്പാലത്തിങ്ങത്തല്ല, വേറെ ആൾ പറഞ്ഞ അനുഭവം പറയാം. അയാൾ ജോലി ചെയ്യുന്ന സ്ഥലത്ത് ഒരു 7 കൊല്ലത്തിൻ്റെ അടുക്ക് 20 ഉസ്താദുമാർ വന്ന് നിന്ന് പോയിട്ടുണ്ട്. അപ്പൊ ഇയാൾ കഴിഞ്ഞു പോയ 10 ഉസ്താദുമാരെയും ഇയാൾ അന്വേഷിച്ചു. ആ 10 ഉസ്താദുമാരും പോയത് നല്ല നിലക്ക് ദീൻ നടത്തുന്ന കുറേ പ്രവർത്തകന്മാരുടെയും ഉസ്താദുമാരുടെയും കുത്തിത്തിരിപ്പ് കാരണമാണ്. വെറുതെ നല്ല കഴിവുള്ള ആൾക്കാർ വന്ന് നിസ്കരിച്ച് അവർ നേതൃത്വം നൽകിപ്പോണ്ടേ, ഒരു പിത്തനെയും പറയാല്ലെങ്കിൽ അയാൾ നമുക്ക് പറ്റൂല. ലാസ്റ്റ് പറഞ്ഞ വാക്ക എന്തുകൊണ്ട്? അതൊന്നും ഇപ്പൊ അന്വേഷിക്കേണ്ട, അയാളെ പറ്റൂല. അപ്പറയുന്ന ആളെ ഭാര്യനയാൾക്ക് പറ്റൂ, മക്കളെ പറ്റൂ, കുടുംബത്തെ പറ്റൂ, അവർക്കൊക്കെ നല്ല തികവും മികവുണ്ടോ? നാ മക്കളിൽ ആരെങ്കിലും ഒരാളാക്കിയാ പോരെ? അയാൾ പറഞ്ഞ പോയ 10 ആളുകളും അവിടെ നിന്ന് കണ്ണീരൊലിപ്പിച്ചാ പോയത്. നല്ല നിലക്ക് ദീൻ നടത്തുന്ന ഒരാളെയും നമ്മൾ കുത്തിത്തിരിപ്പുണ്ടാക്കിയിട്ടുണ്ട്. ഒരു പക്ഷേ അയാൾ നമുക്ക് പറ്റാത്ത ഒരു വിഷയം, നമ്മളിലുള്ള ഒരു വിഷയം അയാളെ പ്രസംഗത്തിൽ വന്നിട്ടുണ്ടാകും. അതിനയാൾ എന്ത് ചെയ്യാന്ന് നമ്മളല്ലേ തിരുത്തണ്ടി? നമ്മളൊന്നും സുബേസ്കരി കടന്നിറങ്ങുന്ന ആൾ, ഇയാൾ സുബേസ്കരി കടന്നിറങ്ങുന്ന ആൾക്കെതിരെ വേദറിഞ്ഞു, അതുകൊണ്ട് പിറ്റേ നാളെ പിരിച്ചിട്ടുണ്ടോ? ഒരാളോട് ഒന്നും ലോട്ടറി വാങ്ങുന്ന ആൾ, ഇയാൾ ലോട്ടറിക്കെതിരെ പ്രസംഗിച്ചു, അയാളോട് പറ്റില്ല, അയാളെ ഫിത്തൻ ഉണ്ടാക്കുന്ന ആൾ. ഇതിനൊക്കെ സമ്മതം മൂളിയിട്ട് പ്രസംഗിക്കാൻ വേണ്ടി കുട്ടികൾ നാടകം കളിക്കാൻ വേണ്ടി പോയി, മുസ്ലിം പെൺകുട്ടികൾ അവർത്തൊക്കെ വെളിവാക്കിയിട്ട് ഒരു ഉളുപ്പില്ലാതെ, അതിനെതിർത്തപ്പോ കമ്മിറ്റിക്കാരും പ്രസിഡന്റിനെ സ്വാധീനിച്ച്. മൊയ്ലിയന്മാരായ ചില ആൾക്കാർ, അതല്ലേ നാണക്കേട്, അതല്ലേ പറയാൻ മടി? മൊയ്ലിയന്മാർ തലകെട്ടിയ മൂലിയന്മാർക്ക് ഒരു വിവേകവും ഹയാവൊക്കെ വേണ്ടേ? മോശല്ലേ ഏർപ്പാട്? ഒരാളെയും മനസ്സ് വേദനിപ്പിച്ച് ഇടങ്ങറാക്കാൻ പാടില്ല. അതൊക്കെ ദുനിയാവിന് കണ്ണീര് മക്കൾ പരമ്പര കുടിച്ചിട്ടേ പോകാൻ പറ്റും. ഇടങ്ങനും തുനിയാൻ പാടില്ല. അപ്പൊ അയാൾ പറഞ്ഞു 10 ഉസ്താദുമാര് പോയവരെ പറ്റി അന്വേഷിച്ചു നോക്കുമ്പോ 10 ആൾക്കും പറഞ്ഞ കുഴപ്പം എന്താന്നറിയോ? നിങ്ങൾ അവിടെ 2 മൂലിയക്കന്മാരുണ്ട്, ഓലെ ഹോജാക്കന്മാരാക്കി വെക്കില്ല, ഓൽക്കാണെങ്കിൽ അലിഫും തിരിയില്ല ബാവും തിരിയില്ല, ഹോജാക്കന്മാരാക്കണോലെ? ഓൽക്ക് കാര്യമായിട്ടൊന്നുമില്ല. എന്നാ ഓല് വരുന്നിടത്ത് ഇവരൊന്ന് നാമിനെ ബഹുമാനിക്കാൻ മാത്രം പ്രായമുണ്ടെങ്കിൽ അതും തിരക്കിടില്ല, നാമിനെ പ്രായത്തിനെങ്കിലും ഒന്ന് ബഹുമാനിക്കാൻ. അവരെന്താണോ പറഞ്ഞത് അതങ്ങനെ സ്വീകരിച്ചോളൂ. അതിലൊരാളോട് പറഞ്ഞു, നിങ്ങള് ഇവിടെ എല്ലാ ടൈമിലും നിങ്ങൾ ഇവിടെ ഉണ്ടാകണം, ഒരു ടൈമിലും പുറത്തു പോകരുത്. അപ്പോ അയാൾ പറഞ്ഞു, നിങ്ങൾ കാര്യം ചെയ്തോളൂ, ഒരു ക്ഷീണം ഇല്ലാതെ അങ്ങനെ പണിയെടുക്കാൻ പറ്റൊരു കൂട്ടര് അള്ളാന്റെ സൃഷ്ടികളിലുണ്ട്, മലക്കുകളാണ്. ഒരാളെ പിടിച്ചുവിടാക്കി എന്താ സഹോദരങ്ങൾ ഇങ്ങനെ പറയുന്നത്? അതിനൊക്കൊരു നിയമവും നിബന്ധനയൊക്കെ വെക്കണ്ടേ? ഒരു അഡ്ജസ്റ്റ്മെന്റ് ചെയ്ത് കൊടുത്ത് നമ്മൾ എത്ര ആൾക്കാർക്ക് എത്ര വിഷയത്തിൽ പകരം വെക്കുന്ന ആൾക്കാരാണ്. അങ്ങനെ ചെയ്യാൻ പാടില്ല, എടങ്ങേറുണ്ടാക്കാൻ പാടില്ല. വലാത്തക്കും ദൊറാറൻ, ബുദ്ധിമുട്ടുണ്ടാക്കുന്ന ആളാകരുത്, ഫിത്തനുണ്ടാക്കുന്ന ആളാകരുത്. വക്കുൻ ബഷാശൻ, പ്രസന്നതയോടുകൂടി ആളുകളെ സമീപിക്കുന്ന ആളാകണം. വലാത്തക്കുൻ നബൂസൻ ഖിലാബൻ, ആളുകളെ സമീപിക്കുമ്പോൾ മുഖം ചുളിപ്പിച്ച് വിഷമിപ്പിച്ച് ദേഷ്യപ്പെടുത്തുന്ന ആളാകരുത്. വലാ തംഷി ഫീ ഗൈരി ഹാജ, ആവശ്യമില്ലാത്തൊരു സ്ഥലത്തേക്കും നടന്നു പോകരുത്. ഹദർ അലൈഹി സ്വലാമിന്റെ ഉപദേശമാണ് മൂസാ നബിയോട്, ആവശ്യമില്ലാതെ ഒറ്റ സ്ഥലത്തേക്കും നടന്നു പോകരുത്. വലാ തൽഹഖു മിൻ ഗൈരി അജബിൻ, അത്ഭുതമൊന്നും ഇല്ലാതെ ചിരിക്കരുത്. ചിലർ കാണാം മൊബൈൽ ഇങ്ങനെ ഓൺ ആക്കിയിട്ട് സ്വന്തം ചിരിക്കുന്ന കാണാം, അങ്ങനെ കാണുമ്പോ നമുക്ക് തോന്നും ഇവർക്ക് എന്തോ ഒരു കുറവുണ്ടോ. അവരിങ്ങനെ ആരോ എവിടുന്നോ സംസാരിച്ച സംസാരം കേട്ട് ഒറ്റക്ക് ചിരിക്കാണ്, ഇവര് കേട്ട് ചിരിക്കാണ്, ഒരു അജബൊന്നുമില്ല. ഒരാളെന്തോന്ന് ഇങ്ങനെ ഉടലൊട്ടിച്ചിട്ട് അത് കേട്ട് മറ്റൊരു ചിരിക്കാണ്, അജബൊന്നുമില്ലാതെ ചിരിക്കാൻ പാടില്ല. വലാത്തു അയ്യിരിൽ മുദ്നിബീന ഖതായാഹും ബഅദ നദം,
ഖേദം നടത്തിയിട്ട് തെറ്റിൽ നിന്ന് പിന്തിരിഞ്ഞു വന്ന് നന്നായ ആൾക്കാരെ കുറ്റം പറഞ്ഞിട്ട് പിന്നെയും വഷളാക്കരുത്. മനസ്സിലാണ്ടോ? ഒരാള് ചെറുപ്പകാലത്ത് യുവത്വകാലത്ത് കുറച്ചൊക്കെ തെറ്റായി നടന്ന ആളെ, അയാള് പിന്നെ നന്നായി, പിന്നെയും പഴയ ചരിത്രം മാന്താൻ പാടില്ല, നന്നായി കിടല്ലോ, ഇനി അങ്ങനെ പോട്ടെ. അയാൾ കേറിച്ച് മടങ്ങി നന്നായില്ലേ? ജീവിക്കുന്ന കാലത്തോളം നിങ്ങൾ കരഞ്ഞ് നല്ല രൂപത്തിൽ ജീവിക്കണം. ഇന്നത്തെ അമൽ നാളത്തേക്ക് നീക്കി വെക്കരുത്, ഇന്നത്തെ അമൽ ഇന്ന് തന്നെ നിങ്ങൾ തീർക്കണം. ഒരിക്കലും നിങ്ങളെ പേടി കാരണം നിങ്ങളതാ ഒരു അമ്നിനെ തൊട്ട് സുരക്ഷിതത്വത്തെ തൊട്ട് നിരാശപ്പെടരുത്. വതദബ്ബറിൽ അംറ ഫീ അലാനിയതിക, ഏത് കാര്യത്തിലും നിങ്ങൾ നന്നായി ആലോചിക്കണം. വലാ തദറിൽ ലിസാന ഫീ ഖുദ്രതിക, കഴിവുള്ള കഴിവനുസരിച്ചൊരു ഗുണവും നിങ്ങൾ ഒഴിവാക്കരുത്. ഇത് പറഞ്ഞപ്പോ ഹദർ അലൈഹിസ്സലാം മൂസാ നബിയിൽ നിന്നും വസീയത്ത് തേടുകയാണ്. മൂസാ നബി കൊടുക്കുന്ന വസീയത്ത് ഇയ്യാക വൽ ഗളബ ഇല്ലാ ഫില്ലാ, നിങ്ങൾ അല്ലാഹുവിന്റെ മാർഗത്തിലല്ലാതെ ദേഷ്യം പിടിക്കരുത്. വലാ തുഹിബ്ബു ദുനിയാ, ഹദർ അലൈഹിസ്സലാമിനോട് കൊടുക്കുന്ന വസീയത്താണ്, നിങ്ങൾ ദുനിയാവിനെ പ്രേമിക്കരുത്. ഫഇന്നഹാ തുഖ്രിജുക മിനൽ ഈമാൻ, ദുനിയാവ് ഈമാനിൽ നിന്ന് നിങ്ങളെ പുറത്താക്കി കളയും. വതുദ്ഖിലുക ഫിൽ കുഫ്രി, സത്യനിഷേധത്തിൽ നിങ്ങളെ പ്രവേശിപ്പിച്ചു കളയും. ഹദർ അലൈഹിസ്സലാമിന് കൊടുത്ത ഈ ചുരുങ്ങിയ വസീയത്ത് കൊടുത്തപ്പോൾ നിങ്ങൾ നന്നായി എനിക്ക് വസീയത്ത് തന്നല്ലോ, അല്ല നിങ്ങളെ സഹായിക്കട്ടെ, നിങ്ങൾക്ക് വലിയ സന്തോഷം തരട്ടെ. പ്രാർത്ഥിച്ചു കൊടുക്കുമ്പോ മൂസാ നബി അലൈഹിസ്സലാം ഖാല ലഹു ആമീൻ ആമീൻ ആമീൻ. മൂസാ നബി അവസാനം പിരിയുമ്പോ അങ്ങനെ ഒരു ദ്വാരന്ന് പിരിയണം. ദ്വയർന്ന് പിരിയാന്ന് ചില ആൾക്കാർക്ക് വിഷമല്ലേ? ദ്വയർന്ന് പിരിയണം. മൂസാ നബി ഹദർ അലൈഹിസ്സലാം ഫിറാഖാകുന്ന സമയത്ത് ഹദർ അലൈഹിസ്സലാം മൂസാ നബിക്ക് ദ്വയർന്നപ്പോ മൂസാ നബി ആമീൻ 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 എന്ന് പറഞ്ഞു, അവരാലിംഗനം ചെയ്ത് സലാം കൊടുത്ത് മുസാഫത്ത് ചെയ്ത് പിരിഞ്ഞു. അല്ലാഹു തആല ഈ ചരിത്രത്തിൽ നിന്ന് ഒരുപാട് ഗുണപാഠങ്ങൾ ഉണ്ടത് പഠിക്കാനും പകർത്താനും നമുക്ക് തൗഫീഖ് നൽകുമാറാകട്ടെ. വിശദീകരണം കഴിഞ്ഞത് കൊണ്ടല്ല, സമയദൈർഘ്യം മൂലം ഭയന്നുകൊണ്ട് ഇവിടെ അവസാനിപ്പിക്കുന്നു. അല്ലാഹു തആല നമ്മുടെ ഈ മജ്‌ലിസ് നാളെ നമ്മുടെ സമാപന സദസ്സാണ്, ബാക്കിയുള്ള ആയത്തുകൾ ഓതി വിശദീകരിക്കുന്ന മജ്‌ലിസാണ്, എല്ലാം അല്ലാഹു സ്വീകരിക്കുമാറാകട്ടെ. സഹോദരങ്ങളെ, ദുആ ചെയ്യുന്നതിന് മുമ്പ് വളരെ പ്രധാനപ്പെട്ട ഒരു ചടങ്ങ് ഇവിടെ നടക്കുകയാണ്. നമ്മുടെ ദുരിതാശ്വാസ പ്രവർത്തനങ്ങളിൽ കേരളത്തിന്റെ മാതൃകയും നമുക്കെല്ലാവർക്കും എല്ലാവർക്കും മാതൃകയായി പ്രവർത്തിച്ച് അംഗീകാരം നേടിയ ബഹുമാന്യനായ ജയ്സൽ താനൂരിനെ നാം ഈ വേദിയിൽ ആദരിക്കുകയാണ്. നമ്മുടെ കടുങ്ങല്ലൂർയുടെ സുസ്ഥിര വികസന പദ്ധതിയുടെ ഭാഗമായി മലേഷ്യയിൽ നടന്ന ആഗോള സമ്മേളനത്തിൽ ഇന്ത്യയിൽ നിന്ന് പ്രതിനിധിയായി പങ്കെടുത്ത് പദ്ധതിയുടെ ഇന്ത്യൻ അംബാസഡറായി തെരഞ്ഞെടുക്കപ്പെട്ട നമ്മുടെ പ്രവർത്തകൻ അബൂസാലി, ഓകെ അബൂസാലിയെ നമ്മുടെ ഈ വേദിയിൽ ആദരിക്കുകയാണ്. അല്ലാഹു സുബ്ഹാനഹു വതആല ഇനിയും ഉയരങ്ങൾ കീഴടക്കാൻ തൗഫീഖ് നൽകുമാറാവട്ടെ എന്ന് ആമുഖമായി പ്രാർത്ഥിക്കുന്നു. ആ രണ്ട് ചടങ്ങുകളും ഇവിടെ നടക്കുന്നു. അതിനുശേഷം ഇൻഷാല്ലാഹ് ഉസ്താദ് ദുആ ചെയ്യും. മറ്റൊരു കാര്യം അറിയിക്കാനുള്ളത്, വെള്ളിയാഴ്ച ഒഴികെയുള്ള എല്ലാ ദിവസങ്ങളിലും ആജിയാർപടി ബഷീറിന്റെ വീട്ടിലും അടങ്ങംപുറത്തും മാറി മാറി നടന്നു വരുന്ന ഖുർആൻ തജ്വീദ് പഠന ക്ലാസ് സ്ത്രീകൾക്ക് വേണ്ടി ഒരു വനിത തന്നെ നേരിട്ട് നടത്തുന്ന ഒരു ഖുർആൻ പഠന ക്ലാസ് നടക്കുന്നുണ്ട്. അതിൽ താല്പര്യമുള്ള സ്ത്രീകൾ പങ്കെടുത്ത് ഖുർആൻ പാരായണം നന്നാക്കണമെന്ന് അറിയിക്കുകയാണ്. ഒരു ക്ലാസ്സിൽ പങ്കെടുത്താൽ തന്നെ നിങ്ങൾ ഓതുന്നതിൽ, ഓരോരുത്തരും ഓതുന്നതിലുള്ള തെറ്റുകൾ നമുക്ക് ബോധ്യപ്പെടുകയും നമുക്കത് തിരുത്താനുള്ള അവസരവും ഉണ്ടാകും ഇൻഷാല്ലാ. അതുപോലെ തന്നെ ഇന്ന് നാളെ നമ്മുടെ പരിപാടി സമാപിക്കുകയാണ്. ഇന്ന് നിങ്ങളുടെ കയ്യിലൊക്കെ ഓരോ കവറുകൾ നൽകിയിട്ടുണ്ട്. അതിൽ നിങ്ങൾ ഈ പരിപാടിയോടുള്ള സാമ്പത്തിക സഹകരണം നിങ്ങൾ നന്നായി നടത്തണമെന്ന് അറിയിക്കുകയാണ്. പരിപാടിയിൽ നിന്ന് എന്തെങ്കിലും മിച്ചമുണ്ടെങ്കിൽ ഇൻഷാല്ലാ സാന്ത്വന പ്രവർത്തനങ്ങൾ അടക്കമുള്ള നമ്മുടെ പദ്ധതികൾക്കാണ് നാം മാറ്റിവെക്കുക. കഴിഞ്ഞ ഒരു വർഷം
തന്നെ നമ്മൾ 1.5 ലക്ഷത്തിലധികം രൂപ ഇവിടുത്തെ സാന്ത്വന പ്രവർത്തനങ്ങൾക്ക് വേണ്ടി നാം നൽകിയിട്ടുണ്ട്. അതുപോലെയുള്ള പ്രവർത്തനങ്ങൾക്ക് വേണ്ടിയാണ് ഇൻഷാ അല്ലാ നാം ഈ സ്വരൂപിക്കുന്ന. ഇതിൽ എന്തെങ്കിലും മിച്ചമുണ്ടെങ്കിൽ നമ്മൾ ഉപയോഗപ്പെടുത്തുക. കൊടുക്കുന്ന ആളുകൾ നമ്മുടെ നിങ്ങൾ ഈ ഇരിക്കുന്ന കസേരയ്ക്ക് തന്നെ 10 ദിവസത്തിന് ഒരു കസേരയ്ക്ക് 500 രൂപയോളം ഒരു കസേരയ്ക്ക് 10 ദിവസത്തിന് വരും. കുറച്ച് കഴിയുന്ന ആളുകൾ അത്രയെങ്കിലും കൊടുക്കാൻ കഴിയുമെങ്കിൽ ശ്രമിക്കുക. അതിൽ കൂടുതലും കൊടുക്കാൻ കഴിയുന്നത് നിങ്ങൾക്ക് പരമാവധി ചെയ്യാൻ കഴിയുന്നത് ചെയ്യുക. ഇതിനോടുള്ള സഹകരണവും വിശുദ്ധ ഖുർആൻ വിവരിക്കുന്ന വളരെ പ്രൗഢമായ വേദിയാണെന്ന് മനസ്സിലാക്കി നിങ്ങളെല്ലാവരും സഹകരിക്കണമെന്ന് അറിയിക്കുകയാണ്. ഇൻഷാ അല്ലാ ഈ ഉപഹാരം നൽകലും അതുപോലെ തന്നെ ഒരു വളരെ ചുരുങ്ങിയ സമയത്ത് നമ്മുടെ ജയ്സൽ ചെറിയൊരു പ്രഭാഷണം ഇവിടെ നടത്തും. ഈ ഉപഹാരം നൽകിയതിന് ശേഷം ഇൻഷാ അല്ലാ അതിനുശേഷം ഇൻഷാ അല്ലാ ഉസ്താദ് ദുആ ചെയ്യും. ആദ്യമായി മുസ്ലിം വെൽഫെയർ കമ്മിറ്റിക്ക് വേണ്ടി, സുന്നി വെൽഫെയർ കമ്മിറ്റിക്ക് വേണ്ടി ജയ്സലിന് ഉപഹാരം നൽകാൻ എം ടി മുസ്തഫ, അതുപോലെ തന്നെ തയ്യൽ മുഹമ്മദ്, ടി മുഹമ്മദ്, അബ്ദുറഹ്മാൻ മുസ്ലിയാർ, അയ്യപ്പൻചോല, എം ടി ദാരിമി, എം പി ചെറിയാപ്പു ഹാജി എന്നിവരെ ഈ വേദിയിലേക്ക് സ്വാഗതം ചെയ്യുന്നു. ഹനീഫ പൂലാട്ട് എന്നിവർ ഈ വേദിയിലേക്ക് വരേണ്ടതാണ്. ജയ്സലിനുള്ള ഉപഹാരം നമ്മുടെ സുന്നി വെൽഫെയർ കമ്മിറ്റിയാണ് നൽകുന്നത്. എത്രയും പെട്ടെന്ന് അവർ വേദിയിൽ വന്ന് നമ്മുടെ ഈ ചടങ്ങ് നിർവഹിക്കണമെന്ന് അറിയിക്കുകയാണ്. ഓക്കെ, അബുസാലിക്കുള്ള ഉപഹാരം നൽകുന്നത് ഉസ്താദും ജയ്സലും ചേർന്നാണ് നൽകുക. അബുസാലിയെയും ഈ വേദിയുടെ പരിസരത്തേക്ക് സാദരം ക്ഷണിക്കുന്നു. വളരെ ചുരുങ്ങിയ സമയത്ത് അല്പകാര്യങ്ങൾ, സാന്ത്വനവുമായി ബന്ധപ്പെട്ട അദ്ദേഹത്തിന്റെ പ്രവർത്തനങ്ങളെ കുറിച്ച് ചെറിയ ഒരു ഹിൻസ് നമുക്ക് നൽകുന്നു. സാദരം ക്ഷണിക്കുന്നു. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹ്. ഞാൻ ഇവിടെ ഇരിക്കുന്നത് തന്നെ വേർപ്പ് പൊട്ടിയിട്ടാണ്. കാരണം ഞാൻ ഇത്രയും ഇങ്ങനത്തെ വേദികളൊക്കെ ഞാൻ വളണ്ടിയേഴ്സ് ആയിട്ട് നിയന്ത്രിക്കലാണ് പതിവ്. ഈ വേദിയിൽ കയറി ഇരിക്കൽ എൻ്റെ ഇതിലുള്ളതല്ല. ഞാൻ ബഹുമാനിക്കുന്ന, ആദരിക്കുന്ന പണ്ഡിതന്മാർ, മൗലിമങ്ങൾ, ആലിമങ്ങൾ എല്ലാവരെയും ഭയന്നിട്ടാണ് ഞാൻ വിട്ടിരിക്കുന്നത്. എല്ലാവരും എനിക്ക് വേണ്ടി പ്രാർത്ഥിക്കണം. പിന്നെ എനിക്ക് പറയാനുള്ളത്, ഞാൻ വളരെ ചെറുപ്പം മുതൽ ഞങ്ങളുടെ നാട്ടിൽ SSF SYS ഉണ്ടാവുന്നതിന് മുമ്പ്, നമ്മൾ വലിയ പ്രസക്തി ഉള്ളതിന് മുമ്പ് തന്നെ എൻ്റെ ചെറുപ്പം മുതൽ ഞാൻ SBS മുതൽ തുടങ്ങിയ ഒരു പ്രവർത്തനം അന്ന് മുതൽ എനിക്ക് പഠിപ്പിച്ചെന്ന്. ഞാൻ SYS SSF പ്രവർത്തിച്ചുകൊണ്ടിരിക്കുന്ന സമയത്ത് എനിക്ക് ഞങ്ങൾ ക്ലാസ്സിലേക്ക് പോയിരിക്കുമ്പോൾ അന്ന് പഠിപ്പിച്ചെന്ന്, അന്ന് മുതൽ ഞാൻ തുടങ്ങിയതാണ് ഈ പാവങ്ങളെ സഹായിക്കൽ, രക്ഷാപ്രവർത്തനം ചെയ്യൽ. അങ്ങനെ ഞാൻ 8ാം ക്ലാസ്സിൽ പഠിക്കുമ്പോഴും ഞാൻ ഒരു ജീവൻ രക്ഷപ്പെടുത്തിയാണ് രക്ഷാപ്രവർത്തന മേഖലയിൽ സജീവമായി വരുന്നതും. പിന്നീട് ഞാൻ മലപ്പുറം ജില്ലാ ട്രോമാ കെയർ വളണ്ടിയേഴ്സായി, അതിനുശേഷം സാന്ത്വന വളണ്ടിയേഴ്സായിട്ട് തിരിച്ചു വന്ന് സാന്ത്വന വളണ്ടിയേഴ്സായിട്ട് നല്ല പ്രകാരം പ്രവർത്തിച്ചു കൊണ്ടിരിക്കുമ്പോൾ ഒരുപാട് പ്രാർത്ഥന എനിക്ക് കിട്ടുന്നുണ്ടായിരുന്നു നമ്മുടെ നാട്ടിൽ നിന്ന്. കാരണം ആർക്കും എത്തിപ്പെടാൻ പറ്റാത്ത ഭാഗങ്ങളിൽ പോയി മറ്റുള്ളവരെ രക്ഷപ്പെടുത്തിയാണ് ഞാൻ കടന്നു വരുന്നത്. ഞങ്ങളുടെ നാട്ടിൽ ട്രാൻസ്ഫോർമറിൽ കുടുങ്ങിയ ലൈൻമെൻ കുടുങ്ങിക്കിടക്കുമ്പോൾ കൂടെ ജോലി ചെയ്യുന്നവരെ താഴെക്കിടന്ന് കരയുന്ന സമയത്ത് ഞാൻ എൻ്റെ വാഹനം നിർത്തിവെച്ച് പാഞ്ഞ് ട്രാൻസ്ഫോർമറിന് മുകളിൽ കയറി അദ്ദേഹത്തിൻ്റെ ജീവൻ രക്ഷപ്പെടുത്തി. അതുപോലെ പൊട്ടക്കിണറ്റിലിറങ്ങി ഒരു ബോഡി പൊക്കി, അങ്ങനെ പല രൂപത്തിലും ട്രെയിൻ തട്ടിയ ബോഡി, ഇതൊന്നും എനിക്കൊരു ഭയം ഇല്ലാതെയായി. അതുമായി എക്സ്പീരിയൻസ് ആയി, തയങ്ങി അതുമായി വളരെ അടുപ്പമായി. മൈക്കിൻ്റെ മുമ്പിൽ എനിക്ക് ഭയങ്കര പേടിയായി. ഇത് ഞാൻ ഒരിക്കലും പ്രതീക്ഷിച്ചതല്ല, ഈ മൈക്കിന് മുമ്പിൽ ഞാൻ വരല്. എൻ്റെ ജീവിതത്തിൽ ഞാൻ ഇങ്ങനെ പോകും എന്നാണ് ഞാൻ വിചാരിച്ചത്.
പോവണം എന്നാണ് എൻ്റെ ആഗ്രഹം. ഇന്നും ഈ പ്രളയം വന്നപ്പോൾ ഞാൻ സാന്ത്വന വളണ്ടിയേഴ്സായും മലപ്പുറം ജില്ലാ ട്രോമകർ വളണ്ടിയേഴ്സായും ഞാൻ മുമ്പോട്ട് പോകുന്ന സമയത്ത് ഞങ്ങളുടെ നാട്ടിലുള്ള സക്കാഫിയുമായി ഞാൻ സംസാരിക്കാറുണ്ട്. എൻ്റെ കൂടെ നമ്മൾ സാന്ത്വനത്തിൻ്റെ വളണ്ടിയേഴ്സിന് നിങ്ങൾ തരണം. കാരണം എനിക്ക് അവിടെ പോകുമ്പോൾ നിങ്ങളെ, നമ്മളെ സാന്ത്വന വളണ്ടിയേഴ്സും എൻ്റെ കൂടെ ഉണ്ടാകുമ്പോൾ നിങ്ങളെ പ്രാർത്ഥന എനിക്ക് ഉണ്ടാവും, നമ്മൾക്ക് ഉണ്ടാവും എന്നുള്ള ഒരൊറ്റ വിശ്വാസം കൊണ്ട് ഞാൻ എപ്പോഴും നമ്മൾ സാന്ത്വന വളണ്ടിയേഴ്സിനെ ഞാൻ എപ്പോഴും വിളിക്കാറുണ്ട്. അവർ പറയും ജിമു സാന്ത്വന വളണ്ടിയേഴ്സ് ആണല്ലോ, അപ്പൊ ചെന്നെ പോയിട്ട് പ്രവർത്തിച്ചോ. അപ്പൊ ഞങ്ങൾ എത്ര ആയമുള്ള വെള്ളത്തിൽ ഞങ്ങൾ ഇറങ്ങിയിട്ട് ബോഡികൾ പൊക്കിയിട്ടുണ്ട്, പല വികൃത രൂപത്തിലുള്ള ബോഡികൾ. പോയി നമ്മൾ പൊടിച്ചു കഴിഞ്ഞാൽ തോല് കൈമൽ വരുന്ന രൂപത്തിലുള്ള ബോഡികളെല്ലാം ഞങ്ങൾ പൊക്കി കുളിപ്പിച്ച് വൃത്തിയാക്കി വെച്ചു കൊടുക്കും. അങ്ങനെ പല രൂപങ്ങൾ ചെയ്തുകൊണ്ടിരിക്കുന്ന സമയത്താണ് ഈ പ്രളയം വന്നത്. പ്രളയത്തിൽ ഞാൻ, എനിക്ക് ഒരുപാട് ശത്രുക്കൾ ഉണ്ടായ കാലമാണ് പ്രളയം. കാരണം ഞാൻ SOSന്റെയും SSFന്റെയും പ്രവർത്തകനാണെന്ന് അറിഞ്ഞപ്പോൾ എൻ്റെ കൂടെ ജോലി ചെയ്യുന്നവരെ എൻ്റെ ആക്ഷേപിച്ച് എൻ്റെ ശത്രുവായി തിരിഞ്ഞ കാലം. ഞാൻ ഈ പ്രസ്ഥാനത്തെ മുറുകെ പിടിക്കുന്നത് നിങ്ങളുടെ എല്ലാവരുടെയും പ്രാർത്ഥന മാത്രം കരുതിയിട്ടാണ്. എനിക്ക് എട്ടോളം സിനിമയിലേക്ക് ചാൻസ് വന്നു. ഞാൻ സിനിമ ഇന്നും എനിക്ക് വിളിച്ചുകൊണ്ടിരിക്കുന്നു സിനിമയിലേക്ക് പോകാൻ. ഞാൻ, എനിക്ക് സിനിമ വേണ്ട, എനിക്ക് പ്രളയം കഴിഞ്ഞിട്ട് കിട്ടിയ പണത്തിൽ നിന്ന് ഒരു വീതമല്ല മൊത്തത്തിലെടുത്തിട്ട് എൻ്റെ ഉമ്മാനെ ഞാൻ ഉംറക്ക് പറഞ്ഞയച്ചു. ഇപ്പോൾ അവർ മക്കത്താണ് ഉള്ളത്, നിങ്ങളെല്ലാവരും പ്രാർത്ഥിക്കണം അവർ ഉംറ ശരിയായി തിരിച്ചു വരാൻ. ദീർഘായുസോടുകൂടെ ഞാൻ ദീർഘിച്ച് സംസാരിക്കുന്നില്ല, നിങ്ങളെല്ലാവരും എനിക്ക് വേണ്ടി പ്രാർത്ഥിക്കണം എന്ന് പറഞ്ഞുകൊണ്ട് ഞാൻ എൻ്റെ വാക്കുകൾ നിർത്തുന്നു. അസ്സലാമു അലൈക്കും. സഹോദരങ്ങളെ, നേരത്തെ കസേരയുടെ വാടക പറഞ്ഞത് തെറ്റുണ്ട്. കസേരയുടെ വാടക 50 രൂപയാണ്. അതല്ല, ഞാൻ മറ്റൊരു കാര്യമാണ് ഉദ്ദേശിച്ചിരുന്നത്. ഏതായാലും പരമാവധി നിങ്ങളൊക്കെ സഹകരിക്കണമെന്ന് അറിയിക്കും. عليك يا رسول الله الصلاة والسلام عليك يا حبيب الله سل سبيلا سار فيه سيد السادات سير سل سبيلا تسقى في الحياة لاتيك أسل ساليسا الصلاة نامو عليك يا رسول الله الصلاة والسلام عليك يا حبيب الله شل شري عاتا ولا تف شل إذ الشريعة شرعة الشافعي عنف آدي كلف شال شال الصلاة والسلام عليك يا رسول الله الصلاة والسلام عليك يا حبيب الله صم عني الدنيا وضرتها ولا تفطر إذا صمت إلا حضرة الرحمن بالوصال صال الصلاة والسلام عليك يا رسول الله الصلاة والسلام عليك يا حبيب الله الحمد لله لك الحمد يا ربي يا الله حمدا كثيرا طيبا مباركا فيه على كل حال اللهم صل وسلم وبارك على رسولك سيدنا ومولانا محمد وعلى آله وأصحاب سيدنا ومولانا محمد ارحم الراحمين يا الملك الجبار يا سروادنا دنا يا الله പരിശുദ്ധമായ ഈ നല്ല രാത്രിയിൽ ഞങ്ങൾ ഈ ഒത്തുകൂടിയത് നീ സ്വീകരിക്കണേ റഹ്മാനെ.
സൂറത്തുൽ കഹ്ഫിലെ മൂന്നാമത്തെ ഖിസ്സ, കഴിവിന്റെ പരമാവധി മഹാന്മാരായ പണ്ഡിതന്മാര് പഠിപ്പിച്ചു തന്നതുപോലെ ഞങ്ങൾ ഇവിടെ അവതരിപ്പിച്ചു, നീ സ്വീകരിക്കണേ അല്ലാ. കൂടുതലായി പഠിക്കാനും അതനുസരിച്ച് അമൽ ചെയ്യാനും തൗഫീഖ് നൽകണേ അല്ലാ. വിശുദ്ധ ഖുർആൻ കൂടുതലായി ഗ്രഹിച്ച് അതുകൊണ്ട് ഇരുലോകത്തും ഭാഗ്യം ലഭിക്കുന്ന മുഅ്മിനീങ്ങളിൽ ഉൾപ്പെടുത്തണേ അല്ലാ. ഖുർആന് കൊണ്ട് ഇരുലോകത്തും ഞങ്ങൾക്ക് നീ വിജയം നൽകണേ റഹ്മാനെ. ഖുർആനിന്റെ യഥാർത്ഥ വക്താക്കളിൽ ഞങ്ങളെയും ഞങ്ങളുടെ മാതാപിതാക്കളുടെ ഉസ്താദുമാര് സ്നേഹജനങ്ങൾ എല്ലാവരെയും ചേർത്ത് തരണേ അല്ലാ. അല്ലാഹുവേ, ഈ പരിപാടി ശ്രവിക്കുന്നവർ, ഓൺലൈനിലൂടെയും മറ്റും ശ്രവിച്ചുകൊണ്ടിരിക്കുന്നവർ, ഇവിടെ എത്തിയവർ എല്ലാവർക്കും നീ ബറക്കത്ത് ചെയ്യണേ അല്ലാ. റഹ്മത്തും മഗ്ഫിറത്തും ഏറ്റിയേറ്റി തരണേ അല്ലാ. നിന്റെ വിശാലമായ റഹ്മത്ത് കൊണ്ട് ഞങ്ങൾക്ക് നീ രക്ഷ നൽകണേ അല്ലാ. വൈകല്യങ്ങൾ നിറഞ്ഞവരാണ് ഞങ്ങളെ നീ ഖായിബാക്കല്ലേ അല്ലാ. ഒരു രംഗത്തും ഒരാളെ മുന്നിലും ഞങ്ങളെ നീ ഫളീഹത്തിലാക്കല്ലേ അല്ലാ. ദുനിയാവിലും ആഖിറത്തിലും ഞങ്ങളെ നീ വഷളാക്കല്ലേ അല്ലാ. കുടുംബം കാരണമായോ മറ്റോ ഞങ്ങൾക്ക് നീ അപമാനം നൽകല്ലേ അല്ലാ. എല്ലാ രംഗത്തും ഞങ്ങൾക്ക് നീ ഇജ്ജത്തും ഹിമ്മത്തും ഏറ്റിയേറ്റി തരണേ അല്ലാ. ഞങ്ങളെ മഹാന്മാരായ ഉസ്താദുമാര് സദാത്തുക്കൾ ഉമറാക്കൾ ഒരുപാട് നേതാക്കൾ ഈ മജ്ലിസിലുണ്ട്. ഉമ്മമാര് പെങ്ങന്മാര് എല്ലാവർക്കും ആഫിയത്ത് നൽകണേ അല്ലാ. മരണപ്പെട്ടുപോയവർക്ക് വേണ്ടി പ്രത്യേകം ദുആർക്കാൻ സംഭാവന നൽകിയവരുടെ സംഭാവന മുഴുവനും നീ സ്വീകരിക്കണേ അല്ലാ. അവരെ ഹദറത്തിലേക്ക് സന്തോഷത്തോടെ നീ എത്തിക്കണേ അല്ലാ. അതുപോലെ തന്നെ നേരത്തെ സംഭാവന നന്നിട്ടും വീണ്ടും ബാപ്പയുടെ അസുഖം മാറാൻ സംഭാവന നൽകിയവരുണ്ട്, നീ ശിഫ നൽകണേ അല്ലാ. ഉമ്മയുടെ അസുഖം മാറാൻ സംഭാവന തന്നവരുണ്ട്, നീ ശിഫ നൽകണേ അല്ലാ. ചെവി വേദന, ശരീരത്തിന്റെ വിവിധ ഭാഗങ്ങളിൽ വേദന അനുഭവിക്കുന്നവരുണ്ട്, നീ ശിഫ നൽകണേ അല്ലാ. അർഹമുറാഹിമീനായ അല്ലാ, മക്കൾ നന്നായി തീരാൻ വേണ്ടി പ്രത്യേക സംഭാവന നൽകിയവരുണ്ട്, ഞങ്ങളെ എല്ലാവരെയും സന്താനങ്ങളെ സ്വാധീനം.